നമസ്കാരം. പാകിസ്ഥാൻ്റെ തലവേദന എന്നൊരു തലക്കെട്ടിലുള്ള പ്രസൻറ്റേഷനാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. പേര് കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഒരു രാജ്യത്തിന് എങ്ങനെയാണ് തലവേദന വരിക, വ്യക്തികൾക്കല്ലേ തലവേദന സംഭവിക്കുക എന്ന പ്രാഥമിക യുക്തിയിൽ നമുക്ക് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. ഞാൻ തികച്ചും വ്യത്യസ്തമായ ഒരാശയമാണ് ഈ ഒരു പ്രസൻറ്റേഷനിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പാകിസ്ഥാൻ്റെ തലവേദന, പാകിസ്ഥാൻ തലവേദനയുണ്ടായാൽ ആർക്കാണ് കുഴപ്പം, പാകിസ്ഥാൻ തലവേദനയുണ്ടായാൽ ആർക്കാണ് സുഖമാവുക, പാകിസ്ഥാൻ തലവേദനയുണ്ടാവണം എന്ന് നിർബന്ധമുള്ളത് ആർക്കാണ് എന്ന ലോജിക്കിൽ നിന്നാണ് നമ്മുടെ ഈ പ്രസൻറ്റേഷൻ തുടങ്ങുന്നത്. ഇങ്ങനെയൊരു തലക്കെട്ടിടാനുള്ള കാരണം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം നഗരത്തിലൂടെ നടന്നുപോയപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ പതിച്ചിരിക്കുന്ന ഒരു ഫ്ലെക്സ് ബോർഡിൽ ഒരു പരസ്യം കണ്ടു. ആ പരസ്യം ഒരു ചാനലിൻ്റെ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട പരസ്യമായിരുന്നു. ആ ചാനൽ റിപ്പബ്ലിക് ടി വി ആണ്. ആ റിപ്പബ്ലിക് ടി വി ടൈംസ് നൗവിൽ നിന്ന് അർണബ് ഗോസ്വാമി രാജിവെച്ച് ജൂപ്പിറ്റർ എൻ്റർടൈനറുമായി ചേർന്ന്, രാജീവ് ചന്ദ്രശേഖരുമായി ചേർന്ന് തൻ്റെ പുതിയ മാധ്യമ സംരംഭം തുടങ്ങുമ്പോഴാണ് ഈ ചാനൽ ലോഞ്ച് ചെയ്യുന്നതിന് പല ടാഗ്ലൈൻ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ പല ടാഗ്ലൈനുകളിൽ ഒന്ന്, നേഷൻ ഫസ്റ്റ് നോ കോംപ്രമൈസ്, രാജ്യം പ്രധാനം രാജ്യം പ്രഥമം ഒരു ഒത്തുതീർപ്പിനുമില്ല എന്നുള്ളതാണ്. നാഷണൽ ആൻതം ഫസ്റ്റ് നോ കോംപ്രമൈസ്, ഫോഴ്സ് ഫസ്റ്റ് നോ കോംപ്രമൈസ്. മറ്റൊരു പ്രധാന ടാഗ്ലൈനായി ഹോർഡിങ്ങുകളിൽ ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിന്നത് നേഷൻ വാണ്ട്സ് ടു നോ, നേഷൻ സ്റ്റിൽ വാണ്ട്സ് ടു നോ എന്ന ടാഗ്ലൈനാണ്. കാര്യം നേഷൻ വാണ്ട്സ് ടു നോ എന്നുള്ളത് ടൈംസ് നൗ പരാതി കൊടുത്തത് കാരണം ആ ടാഗ്ലൈൻ ഉപയോഗിക്കാൻ കഴിയാതെ വരികയും നേഷൻ സ്റ്റിൽ വാണ്ട്സ് ടു നോ എന്ന ടാഗ്ലൈൻ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ക്യാമ്പയിൻ തുടങ്ങിയത്. ഈ റിപ്പബ്ലിക് ടി വി എയറിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരം പരസ്യങ്ങൾ ധാരാളമായ ഹോർഡിങ്ങുകൾ വഴി ഇന്ത്യ രാജ്യത്ത് മൊത്തം സ്ഥാപിച്ചിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ച പരസ്യങ്ങളിലൊന്ന് പാകിസ്ഥാൻസ് മൈഗ്രെയിൻ എന്നുള്ളതാണ്. റിപ്പബ്ലിക് ടി വി, ആ പേര് തന്നെ കുഴപ്പം പിടിച്ചൊരു പേരാണ്. റിപ്പബ്ലിക് ടി വി എന്നെങ്ങനെയാണ് നിങ്ങൾ ഒരു ചാനലിൻ്റെ പേരിടുക? റിപ്പബ്ലിക് എന്നാണ് അദ്ദേഹം ആദ്യം പേര് നിശ്ചയിച്ചത്, പിന്നീടാണ് റിപ്പബ്ലിക് ടി വി എന്ന് മാറ്റിയത്. അതിൻ്റെ പരാതി വന്നത് സുബ്രഹ്മണ്യസ്വാമിയിൽ നിന്നാണ്. സുബ്രഹ്മണ്യസ്വാമി പറഞ്ഞു, നിങ്ങൾക്ക് റിപ്പബ്ലിക് ടി വി എന്ന് ഇടാൻ കഴിയും, പക്ഷേ റിപ്പബ്ലിക് എന്ന് ഇടാൻ കഴിയില്ല. അങ്ങനെ ചാനലുകളുടെ പേര് നിർദ്ദേശിക്കുന്നതുമായി ബന്ധപ്പെട്ട പൊതുവായി ഉപയോഗിക്കേണ്ട പേരുകൾ ചാനലിൻ്റെ പ്രൈവറ്റായിട്ട് ഉപയോഗിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് റിപ്പബ്ലിക് ടി വി എന്ന പേര് അദ്ദേഹം ഉപയോഗിച്ചത്. പക്ഷേ ആ ചാനലിൻ്റെ ലോഞ്ചിങ് അദ്ദേഹം ഉപയോഗിച്ച ടാഗ്ലൈനിൽ എന്തോ ഒരു പ്രശ്നമില്ലേ എന്നുള്ളതാണ് നമ്മൾ ഈ ചർച്ചയിൽ മുന്നിലേക്ക് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആശയം. പാകിസ്ഥാൻ്റെ മൈഗ്രെയിനിലാണ് റിപ്പബ്ലിക് ടി വി തൻ്റെ ലോഞ്ചിങ് സ്ഥാപിക്കുന്നത്. അഥവാ റിപ്പബ്ലിക് ടി വി എന്നുള്ളത് പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് തലവേദന ഉണ്ടാക്കാൻ പോകുന്ന ഒന്നാണ്. ഇതൊരു മാർക്കറ്റിംഗ് സാധ്യതയായിട്ട് അർണബ് ഗോസ്വാമി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇതുവരെ പരിചരിച്ച ദേശീയതയുടെ സങ്കല്പങ്ങളെ എത്രമാത്രം വിദഗ്ധമായി അതർനെ സൃഷ്ടിച്ച് അപരനെ സൃഷ്ടിച്ച് അത് മാർക്കറ്റിന് അനുകൂലമായ ഒരാശയമാക്കി മാറ്റുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് വളരെ എക്സ്പ്ലിസിറ്റായി, വളരെ തുറന്ന് അർണബ് ഗോസ്വാമി ചെയ്യുകയാണ് ഈ പരസ്യത്തിൻ്റെ ടാഗ്ലൈൻ പാകിസ്ഥാൻ മൈഗ്രെയിൻ എന്നാക്കുന്നതോടുകൂടി. നമ്മൾ ഓർമ്മിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ 1947 ജനുവരി മാസം 13-ാം തീയതി ഡൽഹിയിൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി തൻ്റെ സത്യാഗ്രഹം അവസാനിപ്പിച്ചുകൊണ്ട് നടത്തുമ്പോൾ, സത്യാഗ്രഹം അവസാനിപ്പിക്കുന്നതിനിടയിൽ ഇന്ത്യ ഗവൺമെൻറ് പാകിസ്ഥാന് കൊടുത്തു തീർക്കാനുണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്ന 55 സ്റ്റെർലിംഗ് വരുന്ന, അല്ലെങ്കിൽ സ്റ്റെർലിംഗ് ഡെപ്റ്റിൻ്റെ ഭാഗമായുള്ള 55 കോടി രൂപ പാകിസ്ഥാന് നൽകണം എന്നുള്ളതിനെക്കുറിച്ചായിരുന്നല്ലോ അന്ന് രാഷ്ട്രപിതാവ് സത്യാഗ്രഹം അനുഷ്ഠിച്ചത്. ഇവിടെ നിന്ന് എങ്ങനെയാണ് പാകിസ്ഥാൻ്റെ തലവേദനയിലേക്ക് നമ്മളുടെ ബോധം പരിണമിച്ചെത്തിയത്? പാകിസ്ഥാന് 2-ാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തതിൻ്റെ ഭാഗമായി ഇന്ത്യക്കും പാകിസ്ഥാനും ബ്രിട്ടൻ നൽകേണ്ടിയിരുന്ന കടത്തിൽ 20 കോടി നൽകിയതിനു ശേഷം 55 കോടി നൽകാൻ ബാക്കിയുള്ളപ്പോൾ അത് കാശ്മീരിനെ പാകിസ്ഥാൻ ആക്രമിച്ചു എന്ന കാരണത്താൽ ഇന്ത്യൻ ഗവൺമെൻറ് തൽക്കാലത്തേക്ക് തടഞ്ഞു വെച്ചപ്പോൾ അത് പാകിസ്ഥാൻ നൽകണമെന്ന് ഗാന്ധിജി ആവശ്യപ്പെടുന്നുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാലാണ് ഗാന്ധിജിയെ താൻ വിടുവിച്ചു കൊന്നതെന്ന് പല സമയങ്ങളിലും നാഥുറാം വിനായക് ഗോഡ്സെ സമ്മതിക്കുന്നുണ്ട്. അതിലൊരിടത്ത് അദ്ദേഹം പറയുന്നത് ഡൽഹിയിലെ പള്ളികൾ പിടിച്ചിരിക്കുന്ന ഹിന്ദുക്കളെ പൂർണ്ണമായും ഒഴിപ്പിക്കണമെന്ന് ഗാന്ധിജി ആവശ്യപ്പെട്ടിരുന്നു ഇന്ത്യയുടെ വിഭജന സമയത്ത്. രണ്ടാമത്തെ കാരണമായി പറഞ്ഞത് പാകിസ്ഥാൻ 55 കോടി കൊടുക്കണമെന്ന് ഇന്ത്യൻ ഗവൺമെൻറ്റിനെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ഗാന്ധിജി ശ്രമിച്ചു എന്നുള്ളതാണ്. സോ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് പാകിസ്ഥാന് നൽകേണ്ട 55 കോടി നൽകണം എന്ന് പറയുമ്പോൾ
പാകിസ്ഥാനോട് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എങ്ങനെയാണ് ദേശീയതയെ പാകിസ്ഥാനെ സമീപിക്കുന്നതിൽ കാണിച്ചത് എന്നുള്ളതും, അർണബ് ഗോസ്വാമി എങ്ങനെയാണ് പാകിസ്ഥാനെ കാണുന്നത് എന്നുള്ളതും രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുമ്പോഴാണ് ഇതിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുക, രാഷ്ട്രപിതാവ് ചിന്തിക്കുന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായൊരു ഭാഷയിൽ എങ്ങനെയാണ് ആധുനിക കാലത്തെ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നത് അല്ലെങ്കിൽ മാധ്യമങ്ങൾ ദേശീയതയെ സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഈ പ്രസൻറ്റേഷൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. എൻ്റെ ഒരു ഒരൊറ്റ ആർഗ്യുമെൻ്റ് ഇതാണ്, ദേശീയത എന്ന വികാരത്തെ നിർണയിക്കുന്നതിൽ, നിർമ്മിച്ചെടുക്കുന്നതിൽ മാധ്യമങ്ങൾ ഒരു കാലത്ത് പങ്കുവഹിച്ചിരുന്നുവെന്ന് ബെനഡിക്ട് ആൻഡേഴ്സൺ തൻ്റെ ഇമാജിൻഡ് കമ്മ്യൂണിറ്റീസ് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇത് ദേശീയത എന്ന വികാരത്തെ സൃഷ്ടിക്കാൻ ആവശ്യമായ ഒരു സാമൂഹിക സാഹചര്യം മാധ്യമങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, അച്ചടി മാധ്യമങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ എൻ്റെ വാദം, ഇത് നിർമ്മിക്കാൻ മാത്രമല്ല ഇത് നിലനിർത്താൻ കൂടി മാധ്യമങ്ങൾ ബോധപൂർവമായി ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ പ്രസൻറ്റേഷൻ്റെ രണ്ടാമത്തെ ഭാഗം. ഇതിൽ എവിടെയാണ് ഹിന്ദുത്വ എന്ന ആശയത്തെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രസൻറ്റേഷൻ്റെ ഭാഗമായി വരുന്നത്. ഇത് ഒരു പ്രൊപ്പഗാൻഡ അനാലിസിസിലൂടെ, നേരത്തെ തന്നെ ഒരു പ്രസൻറ്റേഷനിൽ അറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട്, വിശ്വാസവുമായി ബന്ധപ്പെട്ട് പ്രൊപ്പഗാൻഡ അനാലിസിസിൻ്റെ ടൂളുകളെ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. പ്രൊപ്പഗാൻഡ അനാലിസിസ് എങ്ങനെയാണ് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ദേശീയതയുടെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട്, ഹിന്ദുത്വത്തിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്നത് എന്നുള്ള ഒരു അനാലിസിസ് കൂടി എൻ്റെ ഈ പ്രസൻറ്റേഷൻ്റെ ഭാഗമായുണ്ട്. അപ്പോൾ തുടക്കത്തിൽ പാകിസ്ഥാൻ്റെ മൈഗ്രെയിൻ എന്നുള്ളത് പാകിസ്ഥാൻ്റെ തലവേദനയല്ല, പകരം റിപ്പബ്ലിക് ടി വിയുടെ ലാഭത്തിന് വേണ്ടിയുള്ള ടാഗ്ലൈനാണ്. അതെങ്ങനെയാണ് പാകിസ്ഥാൻ്റെ തലവേദനയിൽ നമ്മൾ സ്വാസ്ഥ്യം കണ്ടെത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മളുടെ ഈ പ്രസൻറ്റേഷൻ്റെ പ്രധാനപ്പെട്ട ആശയം. ദേശീയതയെക്കുറിച്ചുള്ള നിരവധി പഠനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ പഠനങ്ങളിലൊന്ന്, ഒരുപക്ഷെ ദേശീയതയുടെ ഏറ്റവും മികച്ച വിമർശകൻ രവീന്ദ്രനാഥ് ടാഗോറാണ്. 1917 നമുക്കറിയാവുന്നതുപോലെ ഓൺ നാഷണലിസം, മൂന്ന് പ്രധാനപ്പെട്ട ആശയങ്ങളാണ് അദ്ദേഹം അതിൽ പഠിക്കാൻ ശ്രമിച്ചത്. ഒന്ന്, നാഷണലിസം ഇൻ ദ വെസ്റ്റ്, നാഷണലിസം ഇൻ ജപ്പാൻ, നാഷണലിസം ഇൻ ഇന്ത്യ. ഇത് മൂന്നിൻ്റെയും പഠനത്തിൽ 1917 അദ്ദേഹം എഴുതുന്ന അദ്ദേഹത്തിന് ഓൺ നാഷണലിസം എന്ന വർക്കിൽ അദ്ദേഹം പറയുന്നുണ്ട്, നാഷണലിസത്തെക്കുറിച്ചുള്ള ഏറ്റവും രസകരമായ വാചകം ഇതാണ്, നാഷണലിസം ഈസ് എ ഗ്രേറ്റ് മെനസ്, ഇറ്റ് ഈസ് ദി പർട്ടിക്കുലർ തിങ് വിച്ച് ഫോർ ഇയേഴ്സ് ഹാസ് ബീൻ അറ്റ് ദ ബോട്ടം ഓഫ് ഇന്ത്യസ് പ്രോബ്ലംസ് എന്ന് പറയുന്നത് ഈ ഓൺ നാഷണലിസം എന്ന അദ്ദേഹത്തിൻ്റെ വർക്കിലാണ്. ദേശീയത ഒരു മഹാശല്യമാണെന്നും ദേശീയത ഇന്ത്യ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകലമാന പ്രശ്നങ്ങളുടെയും അന്തർധാരയായി അല്ലെങ്കിൽ അടിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ദേശീയതയാണെന്നും ടാഗോർ പറയുന്നുണ്ട്. അതിൽ തന്നെ ടാഗോർ പാട്രിയോട്ടിസത്തെയും വെറുതെ വിടുന്നില്ല. പലപ്പോഴും നമ്മളുടെ ഒരു തെറ്റായ ധാരണ, ദേശീയതയേക്കാൾ കുറച്ചുകൂടി കുഴപ്പം പിടിക്കാത്ത സംഗതിയാണ് പാട്രിയോട്ടിസം, അതുകൊണ്ട് പാട്രിയോട്ടിക് ആവാം, നാഷണലിസ്റ്റ് ആവണ്ട എന്നുള്ളതാണ് സാധാരണ ഒരു അല്പമെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയോ ചിന്തിക്കുന്നവർ കരുതുന്നത്. എന്നാൽ ടാഗോർ അവിടെയും പറയുന്നു, പാട്രിയോട്ടിസം എൻ്റെ കപ്പ് ഓഫ് ടീ അല്ല, പാട്രിയോട്ടിസം കനോട്ട് ബി അവർ ഫൈനൽ സ്പിരിച്വൽ ഷെൽട്ടർ, എൻ്റെ ആത്മീയ അഭയസ്ഥാനം, അന്തിമമായ ആത്മീയ അഭയസ്ഥാനം പാട്രിയോട്ടിസം അല്ല, കാരണം മൈ റെഫ്യൂജീസ് ഹ്യൂമാനിറ്റി, മാനവികതയാണ് എൻ്റെ അടിസ്ഥാനമായിട്ടുള്ള അഭയകേന്ദ്രം എന്ന് പറയുന്നുണ്ട് പാട്രിയോട്ടിസത്തെക്കുറിച്ച്. പിന്നീട് വളരെ നമുക്ക് വളരെ പരിചിതമായൊരു സ്റ്റേറ്റ്മെൻ്റാണ്, പാട്രിയോട്ടിസത്തെ ഞാൻ ഒരിക്കലും മനുഷ്യത്വത്തിൻ്റെ പുറത്ത് വാങ്ങില്ല, അത് ഞാൻ വാങ്ങാൻ ശ്രമിക്കുകയാണെങ്കിൽ ചില്ലുകഷ്ണങ്ങൾ, ഡയമണ്ടിൻ്റെ പ്രൈസിൽ ചില്ലുകഷ്ണങ്ങൾ വാങ്ങുകയായിരിക്കുമെന്ന് ടാഗോർ ഈ ഓൺ നാഷണലിസത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ടാഗോർ പിന്നീട് മൂന്ന് രാഷ്ട്രങ്ങളുടെ ദേശീയ ഗാനത്തിൻ്റെ ഉടമയായ കവിയായി തീർന്നു എന്നുള്ളത് സുനിൽ പി ഇളയിടം തൻ്റെ ഒരു പ്രഭാഷണത്തിൽ രസകരമായി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ എൻ്റെ ഒരു ആർഗ്യുമെൻ്റ് ഇതാണ്, ഇൻ നേഷൻ ഫസ്റ്റ് എന്ന് 21-ാം നൂറ്റാണ്ടിൽ 2017 ധൈര്യപൂർവം ടാഗോറിനെ വിസ്മരിച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് എഴുതാൻ സാധിക്കുക, നേഷൻ ഫസ്റ്റ് അല്ല എന്ന് പറഞ്ഞ ദേശീയ കവി വിത്തിൻ ഗോഡ്, നേഷൻ ഫസ്റ്റ് അല്ല ഹ്യൂമാനിറ്റിയാണ് ഫസ്റ്റ് എന്ന് പറഞ്ഞ ദേശീയ കവിയെ മറക്കുകയും, നേഷൻ ഫസ്റ്റ് നോ കോംപ്രമൈസ് എന്നും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പട്ടാളത്തിൻ്റെ ഫോഴ്സിൻ്റെ സാന്നിധ്യം കൊണ്ടുവന്ന് ക്യാമ്പയിൻ ചെയ്യാനുള്ള ധൈര്യം എങ്ങനെയാണ് 2017 ഒരു മുഖ്യധാരാ മാധ്യമത്തിന് ഒരു കമ്പോള വ്യവസ്ഥിതിയിൽ ഇത്ര ധൈര്യം കിട്ടുന്നത് എവിടെ നിന്നാണ് എന്നുള്ളത് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നാണ്. നാഷണലിസത്തെക്കുറിച്ച് ഐൻസ്റ്റീൻ അടക്കമുള്ളവർ വിമർശിച്ച് എഴുതിയിട്ടുണ്ട്, ബെനഡിക്ട് ആൻഡേഴ്സിനെ പോലെയുള്ളവർ പഠിച്ചിട്ടുണ്ട്, ജോർജ് ഓർവെലിനെ പോലെയുള്ളവർ നാഷണലിസത്തെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ ഭാഗമായി ഇത് നമ്മളെ കളിപ്പിക്കുന്ന ഒന്നാണ്, നമ്മളെ കബളിപ്പിക്കുന്ന, നമ്മളെ സ്വയം കബളിപ്പിക്കുന്ന ഒന്നാണ്, നമ്മളുടെ സ്വത്വത്തെ
മുൻനിർത്തിയുള്ള ഇത്തരം പഠനങ്ങൾ ഒടുവിൽ നമ്മളെ തന്നെ പറ്റിക്കുമെന്നൊക്കെ ജോർജ് ഓർവെൽ തൻ്റെ പഠനത്തിൽ പറയുന്നുണ്ട്. ഇതിൽ രസകരമായൊരു നിരീക്ഷണം ചാൾസ് ഡീഗൾ എന്ന ഫ്രാൻസിലെ ഫിഫ്ത് റിപ്പബ്ലിക്കിൻ്റെ സ്ഥാപകനും ഒരു ഭരണാധികാരിയും കൂടിയായ ചാൾസ് ഡീഗൾ പറയുന്നുണ്ട്. ചാൾസ് ഡീഗൾ പറഞ്ഞ ഈ വാചകം രസകരമാണ്. നിങ്ങൾ പേട്രിയോട്ടിക് ആണെങ്കിൽ നിങ്ങളുടെ രാജ്യത്തുള്ള മനുഷ്യനെക്കുറിച്ചുള്ള നിങ്ങളുടെ അനുകമ്പ നിറഞ്ഞ അവനോടുള്ള സ്നേഹം നിറഞ്ഞ മുഖമായിരിക്കും ഓർമ്മ വരിക. ഇനി നിങ്ങളൊരു നാഷണലിസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ ഓർമ്മിക്കുന്നത് നിങ്ങളുടെ ശത്രുവിൻ്റെ മുഖമായിരിക്കും. എപ്പോഴൊക്കെ നിങ്ങൾ നാഷണലിസ്റ്റ് ആണെന്ന് പറയുന്നു അപ്പോഴെല്ലാം നിങ്ങൾ ഓർമ്മിക്കാൻ സാധ്യതയുള്ളത് നിങ്ങളുടെ സഹോദരൻ്റെ മുഖമായിരിക്കില്ല, പകരം ശത്രുവിൻ്റെ മുഖമായിരിക്കുമെന്ന് ചാൾസ് ഡീഗൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇവിടെ ചാൾസ് ഡീഗൾ പേട്രിയോട്ടിസത്തെ ജോർജ് ഓർവെൽ കരുതിയതുപോലെ നാഷണലിസത്തിൻ്റെ അത്ര അപകടകരമായ ഒരു സവിശേഷതയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ടാഗോർ നാഷണലിസത്തെയും പേട്രിയോട്ടിസത്തെയും തള്ളിക്കളയുന്നുണ്ട്, ഐൻസ്റ്റീൻ നാഷണലിസത്തെയും പേട്രിയോട്ടിസത്തെയും തള്ളിക്കളയുന്നുണ്ട്, ബെർണാർഡ് ഷാ ഇത് രണ്ടിനെയും തള്ളിക്കളയുന്നുണ്ട്. ബെർണാർഡ് ഷായുടെ ഏറ്റവും രസകരമായ ഒരു നിർവചനം, പേട്രിയോട്ടിസത്തെ കുറിച്ചുള്ള ഏറ്റവും രസകരമായ നിർവചനം ഇതാണ്: പേട്രിയോട്ടിസം ഈസ് ഫണ്ടമെന്റലി എ കൺവിക്ഷൻ ദാറ്റ് എ പർട്ടിക്കുലർ കൺട്രി ഈസ് ദ ബെസ്റ്റ് ഇൻ ദ വേൾഡ് ബിക്കോസ് യു വെർ ബോൺ ഇൻ ഇറ്റ്. നിങ്ങളുടെ രാജ്യത്ത് നിങ്ങൾ ജനിച്ചു പോയതുകൊണ്ട് നിങ്ങളുടെ രാജ്യം മെച്ചമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വികാരത്തിൻ്റെ പേരാണ് പേട്രിയോട്ടിസം എന്ന് ജോർജ് ബെർണാർഡ് ഷാ പറയുന്നുണ്ട്. നിങ്ങൾ ജനിച്ചത് പാകിസ്ഥാനിലാണെങ്കിൽ പാകിസ്ഥാൻ നിങ്ങളുടെ ഏറ്റവും മികച്ച രാജ്യമായി തീരുകയും നിങ്ങളുടെ രാജ്യസ്നേഹവും നാഷണലിസവും പാകിസ്ഥാനെ മുൻനിർത്തി തീരുമാനിക്കപ്പെടുകയും ചെയ്യും. നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഒരു നേഴ്സിൻ്റെ കൈപ്പിഴയാണ് നിങ്ങളുടെ മതബോധമെങ്കിൽ, ഒരു നേഴ്സിൻ്റെ കൈപ്പിഴ മാത്രമാണ് നിങ്ങളുടെ മത ചിന്തകൾക്ക് അടിസ്ഥാനമെങ്കിൽ, ദേശീയതയുടെ അടിസ്ഥാനം നിങ്ങളുടെ പ്ലെയിൻ എവിടെ ലാൻഡ് ചെയ്യുന്നതിനിടയിൽ ഏത് അതിർത്തിക്കുള്ളിൽ ഏത് പ്ലെയിനിൽ വെച്ച് നിങ്ങൾക്ക് ജന്മം നൽകി എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ പറക്കുന്നത് യൂറോപ്പിൻ്റെ മുകളിലൂടെയാണ്, ആ സമയത്താണ് നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് പ്രസവം നൽകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ജന്മം നൽകുന്നതെങ്കിൽ നിങ്ങൾ ആ സ്ഥലത്ത് ഉള്ള ഒരു പൗരനായി തീരുകയും ആ സ്ഥലം മറ്റു രാജ്യങ്ങളെക്കാൾ മികച്ചതായി നിങ്ങൾക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ എവിടെ വെച്ചാണ് നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് ജന്മം നൽകിയത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നിർണ്ണയിക്കപ്പെടുന്ന ഈ സങ്കല്പത്തിന് മതബോധവുമായുള്ള ബന്ധം വളരെ രസകരമാണ്. നേഴ്സിൻ്റെ കൈപ്പിഴ പോലെ പിറന്ന നാട്, പിറക്കേണ്ടി വന്ന സ്ഥലം, ബർത്ത്, പ്ലേസ് ഓഫ് ബർത്ത് എന്നുള്ളത് നാഷണലിസത്തെ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ രണ്ട് രസകരമായൊരു ഇത് പറയുന്നത്, ഞാൻ ഈ പോട്ടിലാണ് ജനിച്ചത്, ഞാൻ അപ്പുറത്തെ പൂച്ചട്ടിയിലല്ലല്ലോ എന്ന് ഓരോ ദിവസവും ഓരോ ചെടിയും കരുതുന്നത് പോലെ ബാലിശമാണ്, ഞാൻ ഈ കുളത്തിലെ മീനാണ്, മറ്റേ കുളത്തേക്കാൾ വലുതാണ് ഈ കുളം എന്ന് കരുതുന്നത് പോലെ നിങ്ങളുടെ വീട്ടിലാണ് മഴവില്ലുള്ളത്, അപ്പുറത്തെ വീട്ടിൽ മഴവില്ലില്ല എന്ന് നമ്മൾ കരുതുന്നത് പോലെയുള്ള തികച്ചും ബാലിശമായ ഒരു സങ്കല്പമാണ് യഥാർത്ഥത്തിൽ നാഷണലിസം എന്ന് പേട്രിയോട്ടിസം എന്ന് ബെർണാർഡ് ഷാ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഞാനത് ഇതിൻ്റെ സൈദ്ധാന്തികമായൊരു തലം ഇവിടെ വെച്ചൊന്ന് അവസാനിപ്പിച്ചിട്ട് അതിലേക്ക് കടക്കാം. ചുരുക്കത്തിൽ നാഷണലിസത്തെയും പേട്രിയോട്ടിസത്തെയും കുറിച്ചുള്ള വിശദമായ അല്ലെങ്കിൽ വിശാലമായ പഠനങ്ങൾ അതിന് പിന്നിലെ യുക്തിഭദ്ര ഇല്ലായ്മയെ അല്ലെങ്കിൽ യുക്തിയില്ലായ്മയെ ആവർത്തിച്ചുറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് മതയുക്തി പോലെ ബാലിശമായ പ്രാഥമികമായ ചിന്തയിൽ നിന്ന് മാത്രം ഉണ്ടാകുന്ന ഒന്നാണ് എന്നാണ് ഈ പഠനങ്ങളെല്ലാം നമ്മളോട് പറയുന്നത്. ഇതിനെക്കുറിച്ച് വളരെ ആധികാരികമായി പഠിച്ച, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇമാജിൻഡ് കമ്മ്യൂണിറ്റീസ് എന്ന ഗ്രന്ഥത്തിൽ ബെനഡിക്ട് ആൻഡേഴ്സൺ പറയാൻ ശ്രമിച്ചതിനെ നമുക്കൊന്ന് ലളിതമായി ഒന്ന് സമീപിച്ചാൽ ഇങ്ങനെയിരിക്കും: എങ്ങനെയാണ് ഈ ദേശീയതാ ബോധം ചരിത്രത്തിൽ രൂപം കൊണ്ടത്? നിങ്ങളുടെ ദേശീയതാ ബോധം രൂപം കൊണ്ടത് എങ്ങനെയാണ്? നിങ്ങളൊരു ദേശത്തിലെ ആളുകളാണ് എന്ന ഒരു സഹജ ബോധം എങ്ങനെയാണ് നിങ്ങളിൽ രൂപപ്പെട്ടിട്ടുണ്ടാവുക? അതിന് സമാനമായ ഏതെങ്കിലും പ്രവൃത്തി, ഏതെങ്കിലും ഇടപെടലുകൾ ബാഹ്യശക്തികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ബെനഡിക്ട് ആൻഡേഴ്സൺ അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കുന്നത് അച്ചടി വ്യവസായത്തിനാണ്. അച്ചടി തുടങ്ങിയപ്പോൾ സംഭവിക്കുന്നത്, ഹെഗൽ പറയുന്നുണ്ട്, പള്ളിക്കേറ്റ ഏറ്റവും വലിയ ആഘാതം പ്രഭാത പ്രാർത്ഥനകളെ വിസ്മരിച്ചുകൊണ്ട് തൻ്റെ സമൂഹത്തിലെ അല്ലെങ്കിൽ സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളും പത്രങ്ങളുടെ വായന തുടങ്ങി. പത്രപാരായണം കൊണ്ട് പ്രഭാത പ്രാർത്ഥനകളെ പകരം വെച്ചു എന്നതാണ് ഹെഗൽ ഒരു വലിയ കുറ്റമായിട്ട്, അച്ചടി വ്യവസായത്തിൻ്റെ ഒരു കുറ്റമായിട്ട് കാണുന്നത്. സമാനമായ ഒരു അവസ്ഥ ബെനഡിക്ട് ആൻഡേഴ്സൺ തന്നെ പുസ്തകത്തിൽ നിരീക്ഷിക്കുന്നുണ്ട്. രാവിലെ പ്രഭാത വാർത്തയ്ക്കിരിക്കുന്ന മുഴുവൻ ആളുകളും, ഉദാഹരണത്തിന് ഓഖി എന്ന വാർത്ത വായിച്ചു കൊണ്ടിരിക്കുന്ന, ഓഖിയുടെ ചുഴലിക്കാറ്റിൻ്റെ വാർത്ത വായിച്ചു കൊണ്ടിരിക്കുന്ന മലയാളികൾ ലോകത്തിൻ്റെ എല്ലായിടങ്ങളിലും ഓഖി ചുഴലിക്കാറ്റിൻ്റെ ഇരയാണ് എന്നുള്ളൊരു ബോധം സമയത്തിനതീതമായി, ദേശത്തിനതീതമായി രൂപപ്പെടുത്തുന്നതിൽ വാർത്തകൾ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു വാർത്തയുടെ വായനക്കാരനായി
രാജ്യത്തിൻ്റെ വിവിധ കോണുകളിലുള്ളവർ ആ വാർത്തയാൽ ബന്ധിക്കപ്പെടുന്നുണ്ട്. ആ വാർത്തയുടെ വായനക്കാരനാണ്, വാർത്തയുടെ ഉപഭോക്താവാണ് എന്നൊരു ഇൻവിസിബിൾ ത്രെഡ് രൂപം കൊള്ളുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് അച്ചടി മാധ്യമത്തിൽ പുസ്തകത്തിൻ്റെ കാര്യത്തിലും കൂടി പറയുന്നുണ്ട്. കഥാപുസ്തകങ്ങൾ വായിക്കുന്ന കാര്യത്തിലും ഇതേ ഫീലിങ്ങുകൾ ഉണ്ടാവാറുണ്ട്. നോവൽ വായിക്കുമ്പോൾ, ആഖ്യായികൾ വായിക്കുമ്പോൾ സ്വാഭാവികമായും ഒരേ കഥാപാത്രം പല ലൈബ്രറികളിലിരുന്ന് വായിക്കുന്ന വായനക്കാരനെ തമ്മിൽ പരസ്പരം ബന്ധപ്പെടുത്തുന്ന ഒരു ത്രെഡുണ്ടെന്നും ഈ ത്രെഡാണ് യഥാർത്ഥത്തിൽ പിൽക്കാലത്ത് ദേശീയത ചൂഷണം ചെയ്ത സഹജബോധം എന്ന് പറയുന്നത് എന്ന് ഇമാജിൻഡ് കമ്മ്യൂണിറ്റീസ് ഭാവനാ സമൂഹങ്ങളിൽ ബെനഡിക്ട് ആൻഡേഴ്സൺ പറയുന്നുണ്ട്. ഇതിന് അച്ചടി വ്യവസായം വളരെ നിർണായകമായ പങ്ക് വഹിച്ചിരുന്നു. ലാഭം കൊതിച്ചിരുന്ന പ്രിന്റേഴ്സ് അല്ലെങ്കിൽ പബ്ലിഷേഴ്സ്, പ്രസാധകർ ഭാഷയുടെ സാധ്യതകൾ മുൻനിർത്തി, അച്ചടിയുടെ സാധ്യത മുൻനിർത്തി മോണോഗ്ലൂട്ട് സൊസൈറ്റിയിൽ, ഏകഭാഷ സംസാരിക്കുന്ന സമൂഹങ്ങളിൽ കൂടുതലായിട്ട് കച്ചവടം തുടങ്ങുകയും പിന്നീട് അവർ വെർണാക്കുലർ ആയിട്ടുള്ള പ്രാദേശിക ഭാഷകളിലേക്ക് അച്ചടി വ്യവസായം ലാഭത്തിന് വേണ്ടി വ്യാപിപ്പിച്ചപ്പോൾ ഒരു വലിയ വായന സമൂഹത്തെ സൃഷ്ടിച്ചെടുത്തു. വായന സമൂഹം അവർ തമ്മിലറിയാതെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഇൻവിസിബിളായ അദൃശ്യമായ ബോണ്ടിനാൽ ബന്ധിക്കപ്പെട്ടുവെന്ന് ഇമാജിൻഡ് കമ്മ്യൂണിറ്റിയിൽ പറയുന്നുണ്ട്. ഞാനൊരു നമ്മൾ ഈ രണ്ട് മൂന്ന് ചിത്രങ്ങളുണ്ട്. ഈ ചിത്രങ്ങൾ കണ്ടാൽ ഏകദേശം ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നമുക്ക് ബോധ്യമാവും. അതിലൊന്ന് ഗ്ലോബ് തിയേറ്ററാണ്. ആ ഗ്ലോബ് തിയേറ്ററിന് താഴെ ഒരു ട്രൈബൽ സൊസൈറ്റിയിൽ എങ്ങനെയാണ് ആശയങ്ങൾ വിനിമയം ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. മറ്റൊരു ടി വി ദൃശ്യമാണ്. ഈ രണ്ടാമത്തെ അവസാനത്തെ ഈ രണ്ട് ദൃശ്യങ്ങളും ട്രൈബൽ സമൂഹത്തിൻ്റെ ചിത്രവും ടി വി കാണുന്ന ചിത്രവും തമ്മിലൊരു ബന്ധമുണ്ട്. ഇതിനെയാണ് മാർഷൽ മക്ലൂഹൻ റീട്രൈബലൈസേഷൻ എന്ന് വിശേഷിപ്പിച്ചത്, പുനർഗോത്രീകരണം എന്ന് വിശേഷിപ്പിച്ചിരുന്നു തൻ്റെ പ്രശസ്തമായ വർക്കിൽ. കാരണം ഈ റീട്രൈബലൈസേഷൻ സംഭവിക്കുന്നത് പണ്ടുകാലത്തൊരു ഗോത്രീയ സമൂഹം എങ്ങനെയാണോ വിവരങ്ങൾ അറിയാനും ആജ്ഞകൾ അനുസരിക്കാനും വേണ്ടി ഗോത്രത്തലവന് മുന്നിൽ പോയി കുമ്പിട്ടു നിന്നത്, സമാനമായ അർത്ഥത്തിൽ ഇന്ന് കുമ്പിട്ടു നിൽക്കുന്ന ഒരിടം ടെലിവിഷൻ കാണുന്ന റൂമുകളാണ് എന്ന് മക്ലൂഹൻ പറയുന്നുണ്ട്. റീട്രൈബലൈസേഷൻ സംഭവിക്കുന്ന ഇടങ്ങളാണ് ടെലിവിഷൻ വാർത്തകൾ അടക്കം സംഭവിക്കുന്ന ഇലക്ട്രോണിക് മാധ്യമങ്ങൾ നിങ്ങളുടെ മുറികളിലെത്തുമ്പോൾ നിങ്ങൾ അറിയാതെ വാർത്തകളാൽ ഗോത്രീകരിക്കപ്പെടുന്നുണ്ട്, അവരുടെ ആശയങ്ങളാൽ ഗോത്രീകരിക്കപ്പെടുന്നുണ്ട്, അവരുടെ വിനിമയങ്ങളാൽ ഗോത്രീകരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ വളരെ വേഗം ഒരു ട്രൈബൽ സൊസൈറ്റി നമ്മളെ സ്വാധീനിക്കുന്നതിലും ഇരട്ടി വേഗത്തിൽ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ നിങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മാർഷൽ മക്ലൂഹൻ പറയുന്നുണ്ട്. ബെനഡിക്ട് ആൻഡേഴ്സനെ മക്ലൂഹനുമായി നമുക്ക് ബന്ധിപ്പിക്കാൻ കഴിയുമോ? അങ്ങനെ കഴിഞ്ഞാൽ അച്ചടി മാധ്യമങ്ങൾ ദേശീയതയുടെ വളർച്ചയ്ക്ക് കാരണമായ ഒരു അദൃശ്യമായ ചരടാണ് സമ്മാനിച്ചതെങ്കിൽ മാർഷൽ മക്ലൂഹൻ്റെ അഭിപ്രായത്തിൽ ഇലക്ട്രോണിക് മീഡിയ ദേശീയതയടക്കമുള്ള വികാരങ്ങളുടെ നാഷണൽ ഹൈവേ ആണ് നമുക്ക് തരുന്നത്. വളരെ വേഗത്തിൽ നമുക്ക് കണക്ട് ചെയ്യപ്പെടാനും വളരെ വേഗത്തിൽ നമുക്ക് റിയാക്ട് ചെയ്യാനും കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. ഗ്ലോബ് തിയേറ്ററിൽ നിന്ന് നാടകം കാണുന്നവൻ ഒരേ നാടകം കാണുമ്പോൾ വ്യത്യസ്ത ആശയങ്ങളാണെങ്കിലും ഒരേ നാടകത്തിൻ്റെ ആസ്വാദകനായി മുമ്പിലിരിക്കുന്നവനും പിന്നിലിരിക്കുന്നവനും തമ്മിലൊരു ബന്ധം സ്ഥാപിക്കുന്നുണ്ട് എന്നാണ് ഇമാജിൻഡ് കമ്മ്യൂണിറ്റിയിൽ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. ഇതൊരു ടെലിവിഷൻ കാണുന്ന പ്രേക്ഷകരുടെയിൽ പ്രവർത്തിക്കുന്നതും വളരെ വലുതായിട്ടായിരിക്കും. നമുക്ക് ചർച്ചയുടെ വേറൊരു ഘട്ടത്തിൽ എനിക്കിത് ആവശ്യമായി വരും, റീട്രൈബലൈസേഷൻ്റെ കാര്യം. നമ്മൾ മറ്റൊന്നിലേക്ക് പോകുന്നത് ഹോബ്സ്വാമിൻ്റെ ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണമുണ്ട്. ഹോബ്സ്വാം നാഷണലിസത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ പഠനത്തിൽ നേഷൻസ് ആൻഡ് നാഷണലിസം സിൻ 1780 1780കൾക്ക് ശേഷം നാഷണലിസം എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ പഠനത്തിൽ പറയുന്ന രസകരമായൊരു പോയിൻ്റുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, നാഷണലിസം ഒരു ഒരു സുപ്രഭാതത്തിൽ പ്രവർത്തിക്കുന്ന ഒന്നല്ല, വ്യത്യസ്തങ്ങളായ മൂന്ന് ഘട്ടങ്ങളിലൂടെ ദേശീയത ദേശത്തെയോ ദേശം ദേശീയതയോ സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് എറിക് ഹോബ്സ്വാം പറയുന്നത്. ആദ്യം ദേശീയത രൂപപ്പെടുന്നത് ഒരു ആശയമായി, ഒരു ഒരു കോൺഷ്യസ്നെസ്സിനായി, ഒരു ബോധ്യപ്പെടലായി തലച്ചോറുകളിലാണ് ആദ്യം ഈ ആശയം ഉടലെടുക്കുക. അതൊരു സ്വത്തുബോധമെന്നോ ഭാഷാപരമായ ബോധമെന്നോ മതപരമായ ബോധമെന്നോ ഒക്കെ എറിക് ഹോബ്സ്വാം വിശേഷിപ്പിക്കുന്നത് പോലെ ആദ്യം അത് ഒരു മസ്തിഷ്ക നിലപാടാണ്, ആ ആശയം എന്ന രീതിയിൽ ഇത് ഉടലെടുക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ ആ ആശയം പ്രചരണത്തിലേക്ക് പോകുന്നു, അതിനൊരു പൊളിറ്റിക്കൽ ഫേസ് കൈവരുന്നു, അത് ക്യാമ്പയിൻ ചെയ്യപ്പെടുന്ന രണ്ടാമത്തെ ഫേസ്. മൂന്നാമത്തെ ഫേസ് അതൊരു രാഷ്ട്രത്തെ സൃഷ്ടിക്കുന്ന മൂന്നാമത്തെ ഫേസ് ആവുന്നതോടുകൂടി ദേശീയതയും ദേശവും അതിൻ്റെ ആശയരൂപം വെടിഞ്ഞ് പൂർണ്ണമായ ഒരു മെറ്റീരിയൽ ഫോഴ്സായി, അതർവൈസ് ഒരു രാഷ്ട്രീയ ശക്തിയായിട്ട് പ്രാപിക്കുന്നതിനെ കുറിച്ചാണ് എറിക് ഹോബ്സ്വാം പറയുന്നത്. ഇത് ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റിൽ എങ്ങനെ ഇരിക്കുമെന്ന്, അല്ലെങ്കിൽ യൂറോപ്പിൻ്റെ കോണ്ടെക്സ്റ്റിൽ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളതും കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലേക്ക് വരാം. എറിക് ഹോബ്സ്വാമിൻ്റെ അന്വേഷണത്തിൽ ഇത് 1648 വെസ്റ്റ്ഫാലിയ ട്രീറ്റിയാണ്. വെസ്റ്റ്ഫാലിയ ട്രീറ്റിയുടെ പ്രത്യേകത, നമ്മൾ ഇന്ന് കാണുന്ന സോവറിൻ നേഷൻ സ്റ്റേറ്റ്, അതിൽ സോവറിൻ സ്റ്റേറ്റുകൾ പരസ്പരം സഹകരിച്ചും ബഹുമാനതയോടും കൂടി സോവറിനിറ്റി അനുവദിച്ചുകൊണ്ട് നിലനിർത്തണമെന്നുള്ള ആശയമാണ് വെസ്റ്റ്ഫാലിയ ട്രീറ്റിയുടെ പ്രധാനപ്പെട്ട ആശയങ്ങളിൽ നിന്ന്. ഇത് ഉടലെടുക്കുന്നതിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഓക്സ്ഫോർഡ് ഉടമ്പടി എന്ന് പറയുന്ന മറ്റൊരു ഉടമ്പടി ഉണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ കഥ.
യൂറോപ്പിലെ വിവിധ മത പ്രത്യേകിച്ച് കത്തോലിക്ക മതവിഭാഗങ്ങളുടെ ഇടയിൽ തന്നെ അവാന്തര മതവിഭാഗങ്ങൾ പരസ്പരം, ലുഥേറിയൻ വിഭാഗം, പിന്നീട് വന്ന കാൽവിനിസ്റ്റ് വിഭാഗം, ഇവരൊക്കെ തമ്മിൽ പരസ്പര സംഘട്ടനത്തിൽ ഏർപ്പെട്ടിരുന്ന സമയത്ത് ഓക്സ്ബർഗ് ഉടമ്പടി പ്രകാരം ഒരു ഒത്തുതീർപ്പിലെത്തി. രാജ്യം ഭരിക്കുന്നവൻ്റെ മതമാണ് രാജ്യത്തിൻ്റെ മതം എന്ന ഓക്സ്ബർഗ് ഉടമ്പടി, ക്വീസ് റീജിയോ എയ്സ് റീജിയോ, ആരുടെ മതമാണോ, ആരാണോ ഭരിക്കുന്നത് അയാളുടെ മതമാണ് ആ രാജ്യത്തിൻ്റെ മതം, ആ സ്റ്റേറ്റിൻ്റെ മതം എന്ന് ഓക്സ്ബർഗ് ഉടമ്പടി ഒരു ഒത്തുതീർപ്പിലെത്തി. ഉദാഹരണത്തിന്, ആംഗ്ലിക്കൻ ചർച്ചിൻ്റെ വിശ്വാസമുള്ളയാളാണ് ഇംഗ്ലണ്ട് ഭരിക്കുന്നതെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ ഔദ്യോഗിക മതം എന്നുള്ളത് ആംഗ്ലിക്കൻ ചർച്ച് റെപ്രസെൻറ്റ് ചെയ്യുന്ന കാത്തോലിക് മതമായിരിക്കും. അതല്ല ഇനി ജർമ്മനിയിലേക്ക് പോയാൽ അതിന് നമ്മൾ പറയുന്നത് കൺഫഷണൽ സ്റ്റേറ്റുകളാണ്, മതാത്മക രാഷ്ട്രങ്ങൾ ഉണ്ടാകുന്നത് ഈ ഓക്സ്ബർഗ് ട്രീറ്റി പ്രകാരമാണ്. ആ 1500s ഓക്സ്ബർഗ് ട്രീറ്റിക്ക് അവസ്ഥയൊരുക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ജർമ്മനിയുടെ കാര്യമെടുത്താൽ ബൈ കൺഫഷണലാണ്, അവിടെ ലുഥീറൻസും ഉണ്ട് കാത്തോലിക്കുകളും ഉണ്ട്. ഇപ്പോൾ ബൈ കൺഫഷണലായ കുറച്ച് രാജ്യങ്ങളും ഏകമതാത്മകമായ രാഷ്ട്രങ്ങളുമാണ് യൂറോപ്പിൽ ഓക്സ്ബർഗ് ഉടമ്പടിക്ക് ശേഷം രൂപപ്പെട്ടത്. ഭാഷയാൽ ഒന്നിക്കപ്പെടുന്നതിന് മുമ്പ് ഓക്സ്ബർഗ് ട്രീറ്റി പ്രകാരം മതപരമായി ഏകീകരിക്കപ്പെട്ട ഒരു സമൂഹം യൂറോപ്പിലെ രാഷ്ട്രങ്ങളുടെ ഉദയത്തിന് കാരണമായിട്ടുണ്ട്. ഇതാണ് വെസ്റ്റ്ഫാലിയ ട്രീറ്റി വരുമ്പോഴേക്കും ഉറപ്പിച്ചു വയ്ക്കുന്നത്. അതിനുശേഷം ഭാഷാപരമായും മതപരമായും ആശയപരമായി നിന്നിരുന്ന ആളുകൾ പ്രചരണത്തിലേക്ക് പോവുകയും മൂന്നാമത്തെ സ്റ്റേറ്റിൽ അവർ സ്റ്റേറ്റ് സ്ഥാപിക്കാൻ വരികയും ചെയ്തു. അങ്ങനെ മതമെന്നൊരാശയം ഭാഷയെന്ന മറ്റൊരാശയം സ്വത്വബോധത്തെ ഒരാശയമായിട്ട് പ്രവർത്തിക്കുകയും ആശയമായി പ്രവർത്തിച്ചതിന് പരസ്പരം പോരടിച്ചും പരസ്പരം ഇന്നുവരെ ലോകം കണ്ട ഏറ്റവും ക്രൂരമായ യുദ്ധങ്ങളിൽ ഏർപ്പെട്ടും 30 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചതിന് ശേഷം വെസ്റ്റ്ഫാലിയ ട്രീറ്റിക്ക് കളമൊരുങ്ങുമ്പോൾ എറിക് ഹോബ്സ്വാം പറയുന്ന രണ്ടാമത്തെ തലത്തിലത് എത്തിയിരുന്നു. അതിൻ്റെ രാഷ്ട്രീയ പ്രചരണം കഴിഞ്ഞ് അതൊരു സ്റ്റേറ്റ് സ്ഥാപിക്കുന്ന മൂന്നാമത്തെ അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അങ്ങനെയാണ് യൂറോപ്പിൻ്റെ പരിതസ്ഥിതിയിൽ നേഷൻ സ്റ്റേറ്റുകൾ ഉണ്ടാകുന്നത്. ഈ നേഷൻ സ്റ്റേറ്റുകളുടെ നിർമ്മാണത്തിൽ ബെനഡിക്ട് ആൻഡേഴ്സൺ സൂചിപ്പിച്ച മാധ്യമങ്ങൾ എന്തെങ്കിലും പങ്ക് വഹിച്ചിരുന്നോ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇതിൽ ഓക്സ്ബർഗ് ട്രീറ്റി കഴിഞ്ഞ് വെസ്റ്റ്ഫാലിയ ട്രീറ്റി ആവുന്നതോടുകൂടി ഏകദേശം 16-17 യൂറോപ്പിൽ അച്ചടി വളരെ വ്യാപകമായ വ്യവസായമായി മാറുന്നത്. ഈ സമയത്തെ അച്ചടികളുടെ ഒരു പ്രത്യേകത ലാറ്റിൻ ഭാഷകളിലുള്ള പ്രസിദ്ധീകരണങ്ങളാണ് ഏറ്റവും അധികം ഉണ്ടായിരുന്നത്. ആ ലാറ്റിൻ ഭാഷകളിൽ തന്നെ മതാത്മകമായ പ്രസിദ്ധീകരണങ്ങളാണ് ഉണ്ടായിരുന്നത്. മതാത്മകമായ പ്രസിദ്ധീകരണങ്ങളിൽ തന്നെ ഭൂരിപക്ഷ മതത്തിന് അനുകൂലമായ പ്രസിദ്ധീകരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഓരോ കൺഫഷണൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച മതാത്മകമായ ഓക്സ്ബർഗ് ട്രീറ്റി പ്രകാരം മതാത്മകമായ രാഷ്ട്രങ്ങളിൽ വെസ്റ്റ്ഫാലിയ ട്രീറ്റി രൂപപ്പെടുന്ന സമയത്ത് തന്നെ ന്യൂനപക്ഷങ്ങളായ അവാന്തര മതവിഭാഗങ്ങളെ സ്വകാര്യ ഇടങ്ങളിലേക്ക് മാർജിനലൈസ് ചെയ്തിരുന്നുവെന്ന് രാജീവ് ഭാർഗവ തന്റെ പഠനത്തിൽ പറയുന്നു. വളരെ രസകരമായ ഒരു നിരീക്ഷണമാണ്. നമ്മളിന്ന് കരുതുന്നത് പോലെ യൂറോപ്പ് അത്ര സെക്യുലർ ആയിരുന്നില്ല അതിൻ്റെ ഫോർമേഷനിൽ ഒരു കാരണവശാലും. പകരം അതിൻ്റെ മൈനോറിറ്റി, ഇപ്പോൾ പ്രൊട്ടസ്റ്റൻറ്റിനെ, ലുഥീറൻസിനെ, കാൽവിനിസ്റ്റുകളെ അവരവരുടെ മൈനോറിറ്റി സ്പേസുകളിലേക്ക് ഒതുക്കിയിരുന്നു മെജോറിറ്റി വിഭാഗങ്ങൾ അവിടെ ദേശീയ മതം സ്ഥാപിക്കുന്നതിന് ഭാഗമായി. ഇതിന് മാധ്യമങ്ങൾ സഹായിച്ചിരുന്നു എന്ന പഠനങ്ങൾ കൂടിയുണ്ട്. അതായത് ഭൂരിപക്ഷ മതസ്വത്വത്തെ നിർമ്മിക്കാനും അവയ്ക്ക് സാമ്രാജ്യ താല്പര്യത്തിന് അനുകൂലമായ രീതിയിൽ വാർത്തകളും അച്ചടികളും കൊണ്ടുവരാനും അവിടുത്തെ കമ്പോള വ്യവസ്ഥയ്ക്ക് അനുകൂലമായ പരസ്യങ്ങളും വിഭവങ്ങൾ എവിടെയുണ്ടെന്ന് തേടിപ്പിടിക്കുന്നതിന് സഹായകരമായ പഠനങ്ങൾ നടത്താനും അന്ന് അച്ചടി മാധ്യമങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഈ മൂന്ന് കാര്യങ്ങളും നേഷൻ സ്റ്റേറ്റിൻ്റെ കാര്യത്തിൽ മാധ്യമങ്ങൾ വഹിച്ചൊരു പങ്കാണ്. ഈ നേഷൻ സ്റ്റേറ്റ് അങ്ങനെ എറി ഹോബ്സും പറയുന്ന മൂന്നാമത്തെ അവസ്ഥയിലേക്ക് എത്തും. ഇത് 1815 ആകുമ്പോഴേക്കും കോൺഗ്രസ് ഓഫ് വിയന്നയോട് കൂടി നെപ്പോളിയൻ്റെ ആക്രമണങ്ങളെ തുടർന്ന് സമാധാന ശ്രമങ്ങളുടെ വരവോടുകൂടി 1815 കോൺഗ്രസ് ഓഫ് വിയന്നയോട് കൂടി യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രങ്ങൾ പരസ്പര ആക്രമണം വിട്ട് സ്വന്തം പ്രദേശത്തേക്ക് മാത്രമായി ഒതുങ്ങി നേഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഫോർമേഷൻ്റെ ഒരു മൂർത്തരൂപമായിത്തീരുന്നു. ആ സമയത്ത് ഇന്ത്യയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ആലോചിക്കുക രസകരമായിരിക്കും. ഈ ഇത്തരം സാഹചര്യങ്ങളിലെല്ലാം അവിടെ ഓക്സ്ബർഗ് ട്രീറ്റി നടക്കുന്നു, അവിടെ വെസ്റ്റ്ഫാലിയ ട്രീറ്റി നടക്കുന്നു, അവിടെ നേഷൻ സ്റ്റേറ്റ് രൂപം കൊള്ളുന്ന രാഷ്ട്രീയ പശ്ചാത്തലം യൂറോപ്പിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിൽ നടക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ആശയം തന്നെ അന്നില്ല എന്നുള്ളതാണ് ചരിത്രപരമായ ബോധ്യം. 1817 ജെയിംസ് മില്ലർ എഴുതുന്ന ഹിസ്റ്ററി ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകത്തിലാണ് ഒരുപക്ഷെ ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു അക്കാദമികമായിട്ടുള്ള പഠനം തന്നെ വരുന്നത്. പക്ഷേ ഏറ്റവും വലിയ രസകരമായ കാര്യം മില്ല് ഒരിക്കലും ഇന്ത്യ സന്ദർശിച്ചിരുന്നില്ല എന്നുള്ളതാണ്. മില്ല് ഇന്ത്യ സന്ദർശിക്കാത്ത മില്ലാണ് ഇന്ത്യയെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള ആദ്യത്തെ ഒരു ഗ്രന്ഥം എഴുതുന്നത് എന്നുള്ളതാണ് അതിൻ്റെ തമാശ. 1815 നമ്മൾ നേരത്തെ പറഞ്ഞ ഈ കോൺഗ്രസ് ഓഫ് വിയന്ന യൂറോപ്പിൽ നടക്കുമ്പോൾ ഇന്ത്യയിൽ ഒരു വളരെ രസകരമായ കാര്യം നടക്കുന്നുണ്ട്. അത്
ഇന്ത്യയിലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് 1887 വരെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രാഷ്ട്രീയ പ്രഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. റെഗുലേറ്റിംഗ് ആക്റ്റും പിറ്റ്സിന്റെ ആക്റ്റും ഒക്കെ വഴി അതിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രാഷ്ട്രീയ മേധാവിത്വമുള്ള 30-35% പ്രദേശങ്ങളാണ് ഇന്ത്യയുടെ സബ് കോണ്ടിനെ ഇന്ത്യ എന്ന് പിൽക്കാലത്ത് രൂപീകൃതമായ റിപ്പബ്ലിക്കിന്റെ 30-35% ഭരിച്ചിരുന്നത്. ബാക്കി 600 നാട്ടുരാജ്യങ്ങൾ വിവിധ ഭാഗങ്ങളിൽ 70% ടെറിട്ടറി നിയന്ത്രിച്ചിരുന്നു. 1815 ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലൊരു ഗോർഖ റൈഫിൾസിന്റെ ഒരു റെജിമെന്റ് ഉണ്ടാക്കുന്നുണ്ട്. ഈ ഗോർഖ റെജിമെന്റ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ഇന്ത്യയിലെ വിവിധ മൊണാർക്കികളെ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കപ്പം കൊടുക്കാൻ കഴിയാത്ത വിവിധ രാജാക്കന്മാരുടെ സൈന്യങ്ങളെ നേരിടാൻ വേണ്ടി ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉണ്ടാക്കിയതാണ് 1815. ആ ഗോർഖ റൈഫിൾസിന്റെ പ്രാധാന്യം, അന്നുണ്ടാക്കിയ ഗോർഖ റൈഫിൾസിന്റെ 1st battalion 9th battalion ഒക്കെ ഇപ്പോഴും ഇന്ത്യൻ ആർമിയുടെ ഭാഗമാണ്. അന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പട്ടാളമായി തീർന്ന ഗോർഖ റൈഫിൾസിന്റെ പ്രധാനപ്പെട്ട മോട്ടോ ഇതായിരുന്നു, ബെറ്റർ ടു ഡൈ ദാൻ ലീവ് ലൈക്ക് എ കവാർഡ്. ഒരു ഭീരുവിനെ പോലെ മരിക്കുന്നതിലും ഭേദമാണ് എന്താണ് ഒരു ഭീരുവിനെ പോലെ ജീവിക്കുന്നതിലും ഭേദമാണ് ധീരനായി മരിക്കുക എന്നുള്ളത്. നമ്മളിപ്പോൾ ആലോചിച്ചാൽ ഇതൊരു നാഷണലിസ്റ്റിക് ആയ ഒരു പേട്രിയോട്ടിക് ആയ സെന്റിമെന്റ് ആണോ? അന്ന് ഗൂർഖ റെജിമെന്റിൽപ്പെട്ട പട്ടാളക്കാരൻ മരിക്കാൻ തീരുമാനിച്ചത് ആർക്ക് വേണ്ടിയാണ്? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടിയാണ്. ആ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി മരിക്കുന്നതാണ് നല്ലതെന്ന് കരുതിയ ഗൂർഖ റെജിമെന്റ് അർണബ് ഗോസ്വാമി പറയുന്ന ആധുനിക കാലത്തെ ഇന്ത്യയുടെ സേനയുടെ ഭാഗമാണ് എന്ന് കൂടി ആലോചിക്കണം. ഈ മോട്ടോ മാറിയിട്ടില്ല ഗൂർഖയുടെ, ഗൂർഖ റെജിമെന്റിന്റെ. അവരുടെ സോങ്, മാർച്ചിന്റെ സോങ് ഇങ്ങനെയായിരുന്നു, ഹെയിൽ ഗോഡസ് കാളി, ദ ഗൂർഖാസ് ആർ ഹിയർ, കാളിദേവതയെ ഗൂർഖകൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ്. അതിനെ മധുവുമായി ബന്ധിപ്പിച്ചാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവരുടെ വാലറിനെ, സൈന്യത്തിന്റെ വാലറിനെ ഉപയോഗിച്ചത്. ഇപ്പോഴും അത് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഹനുമാനെ പൂജിക്കുന്ന ഹനുമാൻ മന്ദിറുകൾ സേനകളുടെ വിവിധ ക്യാമ്പുകളിലുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, ശബരിമലയിലേക്ക് പോകുന്ന KSRTC വാഹനത്തിൽ ശബരിമല അയ്യപ്പൻ ഈ വാഹനത്തിന്റെ ഐശ്വര്യം എന്ന് എഴുതുന്നത് പോലെ അതിൽ ശബരിമലയുടെ ചിത്രങ്ങൾ. എങ്ങനെയാണ് KSRTC ബസ്സിൽ നിങ്ങൾ ശബരിമല അയ്യപ്പന്റെ ചിത്രം വയ്ക്കുക? അതൊരു സെക്യുലറായ സ്ഥാപനമാണ്. മറുഭാഗത്ത് ഇപ്പോൾ തീവണ്ടിയിൽ പൂമാല ഇടുന്നത് പോലെ അല്ല അയ്യപ്പന്റെ സ്റ്റിക്കർ KSRTC ജീവനക്കാരൻ വാഹനത്തിൽ പതിക്കുന്നത്. ഇതിനേക്കാൾ രസകരമായ കാര്യമാണ് ഇന്ത്യൻ മിലിറ്ററി നേരിട്ട് നടത്തുന്ന OTC ടെമ്പിളുകളുണ്ട്, നേരിട്ട് നടത്തുന്ന ഹനുമാൻ ടെമ്പിൾ. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ടെമ്പിൾ തിരുവനന്തപുരത്തുണ്ട്, തിരുവനന്തപുരത്ത് PMG യിലുണ്ട്. ആ PMG യിലെ ഹനുമാൻ ക്ഷേത്രം വളരെ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള സെക്രട്ടേറിയറ്റിൽ ജീവനക്കാരായിട്ടുള്ളവരാലും തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലും കോളേജുകളിലും പഠിക്കുന്നവരാലും കൂടുതൽ വരുമാനം കിട്ടുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ പറയുന്ന PMG യിലുള്ള ഹനുമാൻ ക്ഷേത്രം. ഈ PMG യിലുള്ള ഹനുമാൻ ക്ഷേത്രത്തിൽ പൊങ്കാല നടക്കാറുണ്ടെന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. പൊങ്കാലയുടെ വിശ്വാസത്തിലെ ലോജിക്കിനെ പോലും ഘടകവിരുദ്ധമായിട്ടാണ് അവിടെ നടക്കുന്നത്. ബ്രഹ്മചാരികൾക്ക് പൊങ്കാല ഇടുന്ന കന്യകമാർ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന പ്രധാനപ്പെട്ട ചോദ്യം ഉണ്ടാവേണ്ടതും അവിടെ നിന്നാണ്. വിശ്വാസത്തിനുള്ളിലെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്, അതല്ല നമ്മുടെ വിഷയമല്ല. ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ദൈവവുമായി ബന്ധപ്പെടുത്തി സേനയുടെ വാലർ വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമം 1815 ഗൂർഖ റെജിമെന്റിന് മുന്നിൽ നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ പ്രധാനപ്പെട്ട ആർഗ്യുമെന്റ് ഇതാണ്, ഗൂർഖ റെജിമെന്റിന്റെ ഫോർമേഷൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അനുകൂലമായ ഒരു സൈനിക ശക്തിയായി വളരുന്നതായിരുന്നുവെങ്കിൽ എങ്ങനെയാണ് ഗൂർഖ റെജിമെന്റിനെ നമുക്ക് നാഷണലിസ്റ്റ് ഫോഴ്സായിട്ട് കാണാൻ സാധിക്കുക? അന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അനുകൂലമായി നിന്ന പട്ടാളക്കാരെ എങ്ങനെ നമുക്ക് ഇന്ന് കാണാൻ സാധിക്കും എന്നൊരു ചോദ്യമുണ്ട്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, നമ്മൾ ഈ യൂറോപ്പിന്റെ ദീർഘമായ ഒരു രാഷ്ട്രീയ ചരിത്രം, ഓക്സ്ബർഗ് ട്രീറ്റി, വെസ്റ്റ്ഫാലിയ ട്രീറ്റി, കോൺഗ്രസ് ഓഫ് വിയന്ന, ഈ സമയത്തെല്ലാം യൂറോപ്പിൽ ജർമ്മനി ആവട്ടെ ജർമ്മൻ ഭാഷയാൽ ഒപ്പം മതത്താലും, ഭാഷയിൽ മാത്രമല്ല മതത്താലും, ബൈ കൺഫഷണലായ ജർമ്മൻ സ്റ്റേറ്റ് ഭാഷയാലും മതത്താലും ഏകീകരിക്കപ്പെടുന്നുണ്ട്. ഇറ്റലി ഭാഷയാലും മതത്താലും ഏകീകരിക്കപ്പെടുന്നുണ്ട്. ഇറ്റലിയുടെ ഏകീകരണവും ഈ പറയുന്ന ജർമ്മനിയുടെ ഏകീകരണവും ഫ്രാൻസ് എന്ന രാഷ്ട്രത്തിൻ്റെ ഫ്രഞ്ച് സംസാരിക്കുന്നവരുടെ ഫ്രാൻസിൻ്റെ രൂപീകരണവും ഒക്കെ നടക്കുമ്പോൾ അതിൽ പ്രധാനമായും പ്രവർത്തിച്ച രണ്ട് പ്രധാനപ്പെട്ട ഫോഴ്സ് നമുക്ക് മറക്കാതിരിക്കാൻ കഴിയില്ല. അതിൽ നമുക്ക് ഓർമ്മിച്ച മതിയാവുള്ളൂ. അതിലൊന്ന്, ഇവർ ഭൂരിപക്ഷ മതത്തെയോ ഭൂരിപക്ഷ ഭാഷയോ സംസാരിക്കാത്ത മുഴുവൻ വിഭാഗങ്ങളെയും അവർ അവരുടെ സ്വകാര്യ ഇടങ്ങളിലേക്ക് ഒതുക്കിയിരുന്നു. വളരെ എക്സ്ക്ലൂസീവായ, പൂർണ്ണമായും ഒഴിവാക്കുന്ന ഒരു രാഷ്ട്രീയ തത്വം ഈ യൂറോപ്പിലെ ദേശീയതയുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, യൂറോപ്പിൻ്റെ ഉള്ളിൽ വെസ്റ്റ്ഫാലിയ ട്രീറ്റി കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസ് ഓഫ് വിയന്നയോട് കൂടി പരസ്പരം തങ്ങൾ ആക്രമിക്കില്ല എന്ന ധാരണയിലെത്തിയെങ്കിലും സൊവറിറ്റി അംഗീകരിച്ചുവെങ്കിലും യൂറോപ്പിന് പുറത്ത്
കോളനികൾ സ്ഥാപിക്കുന്ന ഒരു ഇംപീരിയലിസ്റ്റായ സാമ്രാജ്യത്വപരമായിട്ടുള്ള ബോധം ഈ പറയുന്ന രാഷ്ട്രങ്ങൾ പുലർത്തിയിരുന്നു. അതിലൊന്ന് എക്സാമ്പിളാണ് ബ്രിട്ടീഷ്. ഒരു കാലത്ത് ലോകം മുഴുവൻ കീഴടക്കിയവരിൽ ഏറ്റവും കൂടുതൽ പങ്ക് ബ്രിട്ടീഷ് എംപയറിനും പിന്നീട് ഫ്രഞ്ച് സാമ്രാജ്യത്തിനും ഉണ്ടെന്ന് നമ്മൾ കണക്കുകളെ ഉദ്ധരിച്ച് പറയുമ്പോൾ ഫ്രാൻസുകാർ അൾജീരിയയിൽ ചെയ്തത് എന്താണ് എന്നൊരു ചോദ്യമുണ്ട്. അൾജീരിയ കീഴടക്കുന്ന ഫ്രാൻസ് അവരുടെ ഏറ്റവും വലിയ സാമ്രാജ്യത്വം തുടങ്ങുന്നത് തന്നെ ആഫ്രിക്കയിലെ പല മേഖലകളും കീഴടക്കിക്കൊണ്ടാണ്. സ്വന്തം നാട്ടിൽ ലിബർട്ടി, ഇക്വാലിറ്റി, ഫ്രട്ടേണിറ്റി എന്ന മുദ്രാവാക്യം എഴുതിയ ഫ്രഞ്ച് ജനതയാണ്, ജനതയല്ല യഥാർത്ഥത്തിൽ എഴുതിയത്, ഫ്രഞ്ച് ബൂർഷ്വാസിയാണെന്ന് മറ്റൊരു ചരിത്ര വായനയുണ്ട്. അതവിടെ നിൽക്കട്ടെ, ആരാണ് ബൂർഷ്വാസി? അത് അമേരിക്കൻ ബൂർഷ്വാസി എഴുതിയപ്പോൾ റൈറ്റ് ടു ലിബർട്ടി, ലിബർട്ടി ഓഫ് പ്രോപ്പർട്ടി ആയി മാറിയെന്ന് മറ്റൊരു സമീർ അമീൻ എന്ന് പറയുന്ന അക്കാഡമിക് പഠനമുണ്ട്. ഇത് രണ്ടും അവിടെ നിൽക്കട്ടെ. ഇതിൽ ഫ്രാൻസ് അൾജീരിയ കീഴടക്കിയ സമയത്ത് അവരോട് ചെയ്ത ക്രൂരതകൾ ഫ്രട്ടേണിറ്റി എന്ന ആശയത്തിന് നിരക്കുന്നതായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഇരട്ടത്താപ്പുള്ള ഒരു നേഷൻ സ്റ്റേറ്റിൻ്റെ ഫോർമേഷൻ യൂറോപ്പിലും സംഭവിച്ചിട്ടുണ്ട്. അവരുടെ കോണ്ടിനെൻറ്റിൻ്റെ ഉള്ളിൽ ഫ്രട്ടേണിറ്റിക്ക് പ്രാധാന്യം നൽകി ഒത്തുതീർപ്പുകൾക്ക് വിധേയമായ ഒരു ദേശരാഷ്ട്ര നിർമ്മിതി നടത്തിയിരുന്നുവെങ്കിൽ അവരുടെ കോണ്ടിനെൻറ്റിന് പുറത്ത് ഇതേ രാഷ്ട്രങ്ങൾ വളരെ സാമ്രാജ്യത്വ അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും സാമ്രാജ്യത്വ ശക്തികളായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റിൽ ഈ വിവിധ ചരിത്രഘട്ടങ്ങളെ ഒന്നുകൂടി നമുക്ക് വായിക്കാൻ ശ്രമിച്ചാൽ ഈ അന്നം ഗോസ്വാമി എത്രമാത്രം ചരിത്ര ബോധ്യം കുറഞ്ഞ മനുഷ്യനാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അല്ലെങ്കിൽ അന്നം ഗോസ്വാമി എന്ന വ്യക്തി എന്ന നിലയിലല്ല, അന്നം ഗോസ്വാമി പ്രതിദാനം ചെയ്യുന്ന ആശയങ്ങൾ എത്രത്തോളം ചരിത്രവിരുദ്ധമാണെന്ന് ബോധ്യമാവും. നോക്കൂ, ഇന്ത്യയുടെ വിവിധ സാമ്രാജ്യങ്ങളുടെ, ഇന്ത്യയിൽ തന്നെ ഉണ്ടായ വിവിധ സാമ്രാജ്യങ്ങൾ പലപ്പോഴും അഗ്രസീവായ, അഗ്രൻഡീസീവായ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന അഗ്രൻഡൈസിംഗ് ആയ ശക്തികമായ ദേശീയതയെ പ്രോത്സാഹിപ്പിച്ച കുഞ്ഞു കുഞ്ഞു സാമ്രാജ്യങ്ങളാണ്. അതിൽ തന്നെ നോക്കൂ മൗര്യ എംപയർ, നമ്മളതിൻ്റെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ ഇപ്പോഴത്തെ റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയുടെ 152% ടെറിട്ടറി മൗര്യൻ എംപയർ അന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയും ഇന്ത്യയുടെ പകുതിയും കൂടെ വയ്ക്കുന്നതാണ് മൗര്യ സാമ്രാജ്യത്തിൻ്റെ ടെറിട്ടറി എന്ന് പറയുന്നത്. ഏകദേശം 500,000 ചതുരശ്ര കിലോമീറ്റർ വരും, 32 ലക്ഷം സംതിങ് ആണ് ഇന്ത്യയുടെ ടെറിട്ടറി എന്ന് പറയുന്നത്. ഏകദേശം 152 വരും. ഇത് മൗര്യ സാമ്രാജ്യത്തെ സ്ഥാപിച്ച ഒരാൾ ഇന്ന് വാദിക്കുകയാണ്, അന്ന് ഇന്ത്യയും ഇന്ത്യക്ക് പുറത്തുള്ള ഭാഗത്തും ഉണ്ടായിരുന്ന രാഷ്ട്രീയ ശക്തി മൗര്യനായതുകൊണ്ട്, ആ രാഷ്ട്രീയ ശക്തി ഉപയോഗിച്ച മതം എന്നുള്ളത് ബുദ്ധമതമായതുകൊണ്ട് 152% ഇന്ത്യയും ഇന്ത്യ ഉൾപ്പെടുന്ന മറ്റു ഭാഗങ്ങളിലും പെട്ട രാഷ്ട്രത്തിൻ്റെ മതം യൂറോപ്പിൻ്റെ ദേശീയതയുടെ രൂപത്തെ മുൻനിർത്തി പറയുകയാണെങ്കിൽ അത് ബുദ്ധമതമാണ് എന്നുള്ള ന്യായീകരണത്തിൽ എത്തിക്കാൻ നമുക്ക് തടയാൻ കഴിയുമോ? 152 പ്രദേശങ്ങൾ, ദക്ഷിണേന്ത്യയിലെ ചില പ്രദേശങ്ങൾ, ചേര ചോള സാമ്രാജ്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ഏകദേശം മൗര്യ സാമ്രാജ്യത്തിൻ്റെ ബുദ്ധമതത്തിൻ്റെ പ്രചരണം ആ കാലഘട്ടത്തിൽ ശക്തമായതുകൊണ്ട് യൂറോപ്പിൽ എങ്ങനെയാണോ മതാത്മക രാഷ്ട്രങ്ങൾ ഒരു രാഷ്ട്രമായി മാറിയത്, അതേ യുക്തി ഇന്ത്യയിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഇന്ത്യ ഒരു ബുദ്ധിസ്റ്റ് രാഷ്ട്രമല്ലേ? ആ അർത്ഥത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. കുറച്ച് കഴിയുമ്പോഴാണ് ഗുപ്തന്മാർ ഇന്ത്യയുടെ ഏകദേശം അന്ന് 106% വരുന്ന ഏരിയ കീഴടക്കുന്നത്. ഗുപ്തന്മാരിലാണല്ലോ ഇന്ത്യ ഏതെങ്കിലും തരത്തിലൊരു ഹിന്ദു എന്ന് പറയുന്ന, അന്ന് സമുദ്രഗുപ്തനോട് നിങ്ങൾ ചോദിക്കുകയാണ്, മിസ്റ്റർ സമുദ്രഗുപ്തൻ നിങ്ങളൊരു ഹിന്ദു രാജാവാണോ എന്ന് ചോദിച്ചാൽ സമുദ്രഗുപ്തൻ യാതൊരു ധാരണയും ഉണ്ടാവാനുള്ള കഴിയില്ല. കാരണം ഹിന്ദു എന്നുള്ളത് ഒരു റിലീജിയസ് ആയ പദമായി ഉപയോഗിച്ചുവെന്ന് അൽബിറൂനി പോലും കരുതുന്നത് 11-ാം നൂറ്റാണ്ടിലാണ്. അപ്പോ ഗുപ്ത സാമ്രാജ്യത്തിൽ ഉണ്ടായിരുന്ന സമുദ്രഗുപ്തനോട് മിസ്റ്റർ ഹിന്ദു റൂളർ എന്ന് സമുദ്രഗുപ്തനോട് ചോദിച്ചാൽ അദ്ദേഹം നിന്ന് അമ്പരക്കുകയുള്ളൂ. അദ്ദേഹത്തിന്റെ ഹിന്ദു എന്ന് പറയുന്ന ആശയം ബുദ്ധനെയും ജൈനനെയും അന്ന് ഉണ്ടായിരുന്ന വ്യത്യസ്ത മതവിഭാഗങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു ജോഗ്രഫിക്കൽ ടെറിട്ടറിയുടെ പേരായിട്ടാണ് ഒരുപക്ഷെ സമുദ്രഗുപ്തൻ മനസ്സിലാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ സമുദ്രഗുപ്തൻ പോലും അറിയില്ല താൻ ഹിന്ദുവാണ് എന്നുള്ളത്. പക്ഷെ നമ്മളിപ്പോൾ പറയുന്നു സമുദ്രഗുപ്തൻ ഹിന്ദുവാണ്, അമ്മാവൻ ഹിന്ദുവാണ്. അമ്മാവൻ പറയുന്നു ഞാൻ ഹിന്ദു അല്ല. അമ്മാവൻ ഹിന്ദുവാണെന്ന് നമ്മൾ ഉറപ്പിച്ചു പറയുന്നു. പക്ഷെ നമ്മൾ അമ്മാവൻ ഉറപ്പിച്ചു പറയുന്നു ഹിന്ദു എന്ന് നീ ഉദ്ദേശിച്ച എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നു. ഇതാണ് അടിസ്ഥാനമായി ഗുപ്ത സാമ്രാജ്യത്തിൽ നടക്കുന്നത്. അതിനുശേഷം ഡൽഹി സുൽത്താനേറ്റ് ഏകദേശം ഇന്ന് ഇന്ത്യയുടെ 97% ഭരിച്ച ഡൽഹി സുൽത്താനേറ്റ് വരുമ്പോഴും ഇതേ മതത്തിൻ്റെ മതാത്മകമായൊരു ബോധം രാഷ്ട്രീയ ശക്തിയായിട്ട് വരുന്നുണ്ട്. പിന്നീട് മുഗൾ എംപറേഴ്സാണ് ഏകദേശം 122% ഭരിച്ച മുഗൾ എംപറേഴ്സിൻ്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ നോക്കിയാൽ ഇന്ത്യയിൽ എവിടെയാണ് ദേശീയതയ്ക്ക് ആധാരമായൊരു മതബോധത്തെ ഈ ഹിന്ദുത്വ ശക്തികൾ അന്നം ഗോസ്വാമിയുടെ സംഘം കണ്ടെത്തുന്നത്? അത് ഗുപ്ത സാമ്രാജ്യത്തിലാണെങ്കിൽ അപകടമുണ്ട്. ആ അപകടമാണ് ഞാൻ അടുത്ത ഒരു സ്ലൈഡിൽ പറയുന്നത്. ഗുപ്ത കാലഘട്ടത്തിൽ അങ്ങ് ഉറച്ചുപോയി. അപ്പോൾ മൗര്യ സാമ്രാജ്യത്തിൽ ഉറയ്ക്കാത്തതും ഗുപ്ത സാമ്രാജ്യത്തിൽ മാത്രം ഉറയ്ക്കുന്നതും അതിനുശേഷം വന്ന ഡൽഹി സുൽത്താനേറ്റിലോ മുഗൾ സാമ്രാജ്യത്തിലോ ഉറയ്ക്കാത്തതുമായ മതം ഗുപ്ത സാമ്രാജ്യ കാലഘട്ടത്തിൽ 3, 4, 5 നൂറ്റാണ്ടുകളിൽ ഉറച്ചു എന്ന് കരുതുക,
അങ്ങനെ അവരുടെ വിശ്വാസമായിട്ട് നമ്മൾ കരുതിയാൽ പോലും ഗുപ്ത സാമ്രാജ്യത്തിൽ ഉറച്ചുപോയ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ആ ബെൽറ്റാണ് ഞാൻ താഴെ കാണിച്ചിരിക്കുന്ന പച്ച ഭാഗം, അന്നുണ്ടായിരുന്ന ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ ഒരു ഏരിയ ആണ്. വളരെ ഹാർഡ്കോർ ഹിന്ദു ആയിട്ടുള്ള ബിലീഫുകളും വിശ്വാസങ്ങളും ഉണ്ട് എന്ന് പ്രചരണം വിനിമയം ചെയ്യപ്പെട്ടു എന്ന് കരുതുന്ന ഒരു മധ്യഭാഗമുണ്ടല്ലോ. ആ ഭാഗത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു 1857 ശിവായി മ്യൂട്ടിനി നടക്കുന്ന സമയത്ത്? ശിവായി ലഹള എന്ന കളിയാക്കി വിളിച്ച ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ഈ ഗുപ്ത കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രദേശങ്ങളുടെ നിലപാട് എന്തായിരുന്നു? നമ്മളിവിടെ മേവാർ അടക്കം, ഈ മേവാർ എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ പത്മാവതി സിനിമയുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കുകയാണ്. ചിറ്റാറിലെ രാജ്ഞിയാണ് പത്മാവതി എന്ന് പറയുന്നു. അത് എഴുതിയ കവി അന്തം വിട്ടു നിൽക്കുകയാണ്. അദ്ദേഹം ജീവിക്കുകയാണെങ്കിൽ മുഹമ്മദ് ജെയ്സി എന്ന് പറയുന്ന സൂഫി പോയറ്റ് 1540 എഴുതിയ ഒരു പാവം കവിതയാണ് ഈ പറയുന്ന സംഭവം. നിങ്ങൾ ഇതേ ലോജിക്ക് വെച്ച് നമ്മളുടെ സിനിമയുണ്ടല്ലോ അടുത്ത കാലത്ത് സൂപ്പർ ഹിറ്റായിട്ട് ഓടിയ ബാഹുബലി എന്ന സിനിമ, ഒരു 50 വർഷമോ ഒരു പക്ഷേ ഈ വേഗത 1540 എഴുതിയ കവിതയാണ് 2017 വിവാദമാവുന്നതെന്ന് ആലോചിക്കണം. 1303 ഈ ചിറ്റാർ എന്ന് പറയുന്ന മേവാർ പ്രദേശത്ത്, നമ്മൾ ഈ പറഞ്ഞ ഗുപ്ത സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രദേശം, ആ പ്രദേശത്ത് അലാവുദ്ദീൻ ഖിൽജി ആക്രമിക്കുമ്പോൾ റാവൽ രത്തൻ സിംഗിന്റെ ഭാര്യയായ പത്മാവതി ആത്മഹത്യ ചെയ്തു എന്നൊക്കെയാണ് ഈ കവിതയിലെ പ്രമേയം. വളരെ സുന്ദരമായൊരു കവിതയാണ്. അതിന് ബന്ധം കൽപ്പിക്കുന്നത് ശ്രീലങ്കയിലെ രാജാവുമായിട്ടാണ്. ശ്രീലങ്കയിൽ അങ്ങോട്ട് ചരിത്രമില്ല. നിങ്ങൾ ശ്രീലങ്കയിൽ ഏത് ചരിത്രം തിരഞ്ഞാലും പത്മാവതി എന്നൊരു പേരെ നിങ്ങൾക്ക് ശ്രീലങ്കൻ ചരിത്രത്തിൽ കാണാൻ സാധിക്കില്ല. അതെങ്ങനെയാണ് ബാഹുബലിയെ ഇന്ത്യയിൽ തിരയുന്നത് പോലെയാണ് പത്മാവതിയെ നമ്മൾ ശ്രീലങ്കയിൽ തിരയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ബാഹുബലിയെക്കുറിച്ച് കഥയുണ്ടാക്കില്ല. പക്ഷേ 50 വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ബാഹുബലിയെക്കുറിച്ച് കഥയുണ്ടാക്കും. ബാഹുബലിയുടെ സാമ്രാജ്യം എന്നുള്ളത് ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ ഭാഗമായ ഹൈന്ദവ ഭാഗമാണെന്നും ബാഹുബലി ഹിന്ദു രാജാവാണെന്നും പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ ഒരുപക്ഷേ രാജമൗലി പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ് സംഗതി. രാജമൗലി ഇല്ല അന്ന്, ഇപ്പോൾ മുഹമ്മദ് ജെയ്സി ഇല്ല എന്ന് പറയുന്ന പോലെ രാജമൗലി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം, രാജമൗലി തുറന്നുവിട്ട ഈ മിത്ത് 50ഓ 60ഓ വർഷങ്ങൾക്കു ശേഷം മറ്റൊരു ചാനലിലിരുന്ന് ബാഹുബലി എന്ന് പറയുന്നത് സിനിമ ഇന്ത്യയുടെ പുരാണത്തിൻ്റെ ഏറ്റവും പുതിയ അഡാപ്റ്റഡ് വേർഷൻ ആണെന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇത് 1857 പ്രത്യേകത. നേരത്തെ ഞാൻ കം ബാക്ക് ടു ഗുപ്ത പീരീഡ്. ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഹൈന്ദവ സ്വഭാവമുള്ളൊരു പ്രദേശം, തീവ്രമായ ഹൈന്ദവ സ്വഭാവം ഉണ്ടായിരുന്നൊരു പ്രദേശം ഗുപ്ത സാമ്രാജ്യത്തിലുണ്ടെന്ന് നമ്മൾ കരുതിയാൽ പോലും, ഗോൾഡൻ ഏജ് ഓഫ് ഇന്ത്യ എന്നൊക്കെ പറയുന്ന സമുദ്രഗുപ്തന്റെ കാലത്ത് ഉണ്ടെന്ന് കരുതിയാൽ പോലും, ഏകദേശം 4-5 നൂറ്റാണ്ടുകളിൽ ഉണ്ടെന്ന് കരുതിയാൽ, ആ രാജ്യങ്ങൾ 1857 രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നൊരു ചോദ്യമുണ്ട്. 1857 ശിവായ് ഈ പറയുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ഈ പ്രദേശങ്ങളിൽ ഒന്നോ രണ്ടോ ചെറു പ്രദേശങ്ങൾ, ആ കറുത്ത ബ്ലാക്കിലുള്ള ചെറിയ പ്രദേശങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ഏകദേശം 20-26 ചെറു അന്നത്തെ ഹൈന്ദവ പ്രദേശങ്ങളെന്ന് നമ്മൾ ഇപ്പോൾ തെറ്റായി ധരിക്കുന്ന ഗുപ്ത സാമ്രാജ്യത്തിലെ പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാർക്കൊപ്പമായി, ഇന്ത്യക്കെതിരായി ബ്രിട്ടീഷ് സേനയ്ക്കൊപ്പം നിന്ന പ്രദേശമാണ് നമ്മൾ ഹൈന്ദവവൽക്കരിക്കപ്പെട്ട ഗുപ്ത സാമ്രാജ്യത്തിന്റെ ഭാഗമെന്ന് പറഞ്ഞാലും നാഷണലിസം കുഴപ്പത്തിലാണ്. അപ്പൊ ചരിത്രത്തിൽ എങ്ങനെ നിങ്ങൾ നീന്തിയാലും, ഇനിയതങ്ങ് വിശ്വസിക്കുകയാണ്, സമുദ്രഗുപ്തന്റെ സമയത്താണ് ഹൈന്ദവ രാഷ്ട്രങ്ങൾ പടുത്തുയർത്തുന്നതിന്റെ ചരിത്രം പാകിയതെന്ന് വിശ്വസിച്ചാൽ പോലും 1857 ബ്രിട്ടീഷുകാരെ സഹായിച്ചു എന്ന ഉത്തരവാദിത്വത്തിൽ നിന്ന് ഈ പറയുന്ന രാഷ്ട്രങ്ങൾക്ക് ഒഴിഞ്ഞു നിൽക്കാനാവില്ല. നാഷണലിസം എന്ന് പറയുന്ന പ്രോജക്ട് അടിമൂടി പൊളിഞ്ഞു പോകും. ഈ പ്രോജക്റ്റിന് നേരെ വിരുദ്ധമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നാഷണൽ മൂവ്മെന്റ് മുന്നിലേക്ക് വെച്ച, ഞാൻ കഴിഞ്ഞ ഒരു പ്രസന്റേഷനിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്ന് പറയുന്ന ഒരു ആശയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി രൂപപ്പെടുന്നതിന് അനുകൂലമായ ഒരു ചരിത്ര സാഹചര്യം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന് ദേശീയ പ്രസ്ഥാനം മുന്നിലേക്ക് വയ്ക്കുന്നുണ്ട്. അതിനെ നമ്മൾ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട അതിൻ്റെ സ്വഭാവം, ഒന്നത് ആന്റി ഇംപീരിയലിസ്റ്റ് ആയിരുന്നു എന്നുള്ളതാണ്. നേരിട്ട് തന്നെ പ്രത്യക്ഷത്തിൽ തന്നെ ആന്റി ഇംപീരിയലിസ്റ്റ് ആണ്. ബ്രിട്ടീഷുകാരൻ ഇന്ത്യ വരണം, ഇന്ത്യക്ക് മറ്റൊരു രാജ്യവും ഭരിക്കാൻ ആഗ്രഹമില്ല, പക്ഷെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോകണം, ക്വിറ്റ് ഇന്ത്യ എന്നുള്ളതാണ്. അതാണ് അടിസ്ഥാനമായി സാമ്രാജ്യ വിരുദ്ധമായിരുന്നു അതിൻ്റെ എക്സ്പ്ലിസിറ്റ് ആയ കണ്ടന്റിൽ തന്നെ. ഫ്രാൻസ് ഇംപീരിയലിസ്റ്റ് ആവുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനം, ഞാൻ ഇന്ത്യ എന്ന് പേര് വിളിക്കുന്നത് തെറ്റിദ്ധരിക്കരുത്, ഇന്ത്യ എന്നൊരു പേര് പോലും വന്നില്ല എന്നുള്ളത് ആലോചിക്കണം. ദേശീയ പ്രസ്ഥാനം, നാഷണൽ മൂവ്മെന്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം എന്ന, ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും ഒക്കെ ഉൾപ്പെടുന്ന ഈ പ്രദേശത്തിൻ്റെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം ഇൻക്ലൂസീവായി നിന്നു എന്നുള്ളതാണ് യൂറോപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത്. ഒരു സാഹല്യ സ്വഭാവം ഉണ്ടായിരുന്നു, അതിൽ ദളിത് ഉണ്ടായിരുന്നു, അതിൽ ട്രൈബൽപ്പെട്ടവരുണ്ടായിരുന്നു, അതിൽ മുസ്ലിങ്ങളുണ്ടായിരുന്നു, ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. അങ്ങനെ പൂർണ്ണമായും ഒരു ദേശീയ പ്രസ്ഥാനം ഒരുമിപ്പിച്ചു നിർത്തിയ ബോധമാണ് സാമ്രാജ്യത്വ കാലത്ത് ഇന്ത്യയിൽ ദേശീയ വികാരം ഉണരാൻ പ്രേരിപ്പിച്ചത്, ഏതെങ്കിലും തരത്തിൽ ദേശീയ വികാരം ഉണരാൻ പ്രേരിപ്പിച്ചതെങ്കിൽ. അതിൽ പത്രങ്ങൾ നിർണായകമായ സ്വാധീനം ചെയ്തിട്ടുണ്ട്. യൂറോപ്പിൽ പത്രങ്ങൾ വിരുദ്ധമായൊരു
കാര്യമാണ് ചെയ്തത്. യൂറോപ്പിൽ ഭൂരിപക്ഷ മതത്തിന് അനുകൂലമായി പത്രങ്ങൾ അച്ചടിച്ചപ്പോൾ, യൂറോപ്പിൽ അവിടുത്തെ മുതലാളിത്ത വിഭാഗത്തിന് അനുകൂലമായി പത്രങ്ങൾ അച്ചടിച്ചപ്പോൾ, യൂറോപ്പിൽ സാമ്രാജ്യത്തിന് അനുകൂലമായിട്ട് പത്രങ്ങൾ അച്ചടിച്ചപ്പോൾ, ഇന്ത്യയിലെ പത്രങ്ങൾ ചരിത്രപരമായ കാരണങ്ങളാൽ സ്വീകരിച്ച നിലപാട് വിരുദ്ധമാണ്. പകരം ഒരുമിച്ച് നിൽക്കുന്ന സാഹല്യ ദർശനത്തോടു കൂടിയോ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു ദർശനം ഇന്ത്യയിലെ പത്രങ്ങൾ. അത് അഗസ്റ്റ്യ സെഹിക്കയുടെ പത്രം എടുത്ത് നോക്കിയാലും, സമ്പത്ത് കോമതി എന്ന രാജാറാം മോഹൻ റോയുടെ പത്രം എടുത്ത് നോക്കിയാലും, അതിൽ അല്പമെങ്കിലും ഹിന്ദുത്വ വോളട്ടൈൽ ഫോഴ്സ് കാണാൻ സാധിക്കുന്നത് മറാത്ത കേസരി തുടങ്ങിയ ബാലഗംഗാധര തിലകന്റെ വളരെ വലതുപക്ഷം നിറഞ്ഞ പ്രസിദ്ധീകരണങ്ങൾ മാത്രമാണ്. പക്ഷേ അതും വളരെ ഗോപ്യമായി മാത്രമേ അതും അവതരിപ്പിച്ചിരുന്നുള്ളൂ. ഞാനിവിടെ നിന്ന് വളരെ പെട്ടെന്ന് ചർച്ചയുടെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് ഒന്ന് പോവാണ്. എനിക്കൊന്ന് ഇതിൻ്റെ ഒരു തിയററ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞു വെച്ചതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി നമുക്ക് എളുപ്പമാവും. വളരെ ബുദ്ധിമുട്ടേറിയ സങ്കീർണമായൊരു പ്രശ്നമാണ് ഈ ദേശീയത ഇന്ത്യയിൽ എങ്ങനെയാണ് രൂപപ്പെട്ടെന്ന് അറിയണമെങ്കിൽ. അതുകൊണ്ട് ഈ ഹർഷ ഗുപ്ത കാലഘട്ടമൊക്കെ മറന്നേക്കുക. ഇന്ത്യയിൽ നമ്മൾ ഇന്ന് കാണുന്ന ദേശീയതയുടെ അടിസ്ഥാനമായ പ്രത്യയശാസ്ത്ര നിർമ്മിതി നടക്കുന്നത്, ആശയപരമായ ഹിന്ദുത്വം എന്ന് പറയുന്നത് നടക്കുന്നത് അധികം വർഷങ്ങളായിട്ടില്ല. അതിൻ്റെ 100-ാം വർഷം നമ്മളിപ്പോൾ 3 വർഷത്തിന് ശേഷം ഒരുപക്ഷെ ഇന്ത്യയിൽ ആചരിക്കപ്പെടുന്നുണ്ടാവും. 1920 VD സവർക്കർ മഹാരാഷ്ട്രയിലെ രത്നഗിരിയിലുള്ള തൻ ജയിൽവാസ കാലത്താണ് ഹൂഇസ് ഹിന്ദു എന്ന് പറയുന്നത്, ഹിന്ദുത്വ ഹൂഇസ് ഹിന്ദു എന്ന ഒരു പുസ്തകം എഴുതുന്നത്. ഹൂഇസ് ഹിന്ദു എന്ന പുസ്തകം എഴുതുന്നത് 1920 VD സവർക്കർ എഴുതിയ ഈ പുസ്തകത്തിലാണ് ആദ്യമായി ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്ന ആശയം കോൺക്രീറ്റ് ചെയ്യപ്പെടുന്നത്. അതിനു മുമ്പ് ആരും ഹിന്ദു രാഷ്ട്രത്തെക്കുറിച്ച് ആലോചിക്കില്ല. കാരണം നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിയില്ല, ചോളൻ്റെ അടുത്തും ഈ പറയുന്ന പല്ലവന്മാരെടുത്തും ഈ പറയുന്ന കുഷാണന്മാരെടുത്തും ഹൂണന്മാരെടുത്തും ഗുപ്തന്മാരെടുത്തും പോയി ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ കോമൺ ആയിട്ടുള്ള സെൻസ്. പകരം ഹിന്ദു എന്ന് ലോകം മനസ്സിലാക്കി തുടങ്ങുന്നത്, ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്ന ഒരു ആശയം തന്നെ ഉണ്ടാവുന്നത് VD സവർക്കർ ഹിന്ദുത്വ ഹൂഇസ് എ ഹിന്ദു എന്ന പുസ്തകത്തിൻ്റെ വരവോടുകൂടിയാണ്. പക്ഷേ ഇതിനൊരു ചെറിയ ചരിത്രമുണ്ട്. ആ ചെറിയ ചരിത്രത്തിൽ രാജാറാം മോഹൻ റോയും സ്വാമി ദയാനന്ദ സരസ്വതിയും ഉണ്ട്. രാജാറാം മോഹൻ റോയ് 1828 തൻ്റെ ബ്രഹ്മസമാജം തുടങ്ങുമ്പോൾ, നമ്മൾ ചിലരെങ്കിലും തെറ്റായി തിരിക്കുന്നത് പോലെ നാസ്തികനല്ലാത്ത രാജാറാം മോഹൻ റോയ്, നാസ്തികനായിരുന്നില്ല രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് കറകളഞ്ഞ ഹിന്ദു വിശ്വാസിയായിരുന്നു. പക്ഷേ ഹിന്ദു വിശ്വാസത്തിൽ ഉണ്ടായിരുന്ന മാമൂലുകളെ റിഫോം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, ഒരു ബെറ്റർ ഹിന്ദു സൊസൈറ്റി ആഗ്രഹിച്ചിരുന്ന മനുഷ്യനാണ് ഈ പറയുന്ന രാജാറാം മോഹൻ റോയ്. സതി നിരോധിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ട്, ശൈശവവിവാഹം നിരോധിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ട്, വിധവാ വിവാഹം പ്രോത്സാഹിപ്പിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ട്. പക്ഷേ ഹിന്ദു മതത്തെ തള്ളിപ്പറയാൻ രാജാറാം മോഹൻ റോയ് തയ്യാറായിരുന്നില്ല. അദ്ദേഹം ഹിന്ദുമതത്തിലെ ഇത്തരത്തിലുള്ള അനാചാരങ്ങളെയും മാമൂലുകളെയും എതിർത്ത രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജ് 1828 സ്ഥാപിക്കുന്നത് റിഫോമിസ്റ്റ് ഓർഗനൈസേഷൻ എന്ന നിലയിലാണ്, ഒരു എത്തിസ്റ്റ് ഓർഗനൈസേഷനായിട്ടല്ല. അപ്പോൾ റിഫോമിസ്റ്റ് ഓർഗനൈസേഷനായ ബ്രഹ്മസമാജ് നവീകരിച്ച ഹിന്ദു എന്ന ആശയം മുന്നിലേക്ക് വയ്ക്കുന്നു. ഇത് നന്നായി ഉപയോഗിച്ച മനുഷ്യനാണ്, ഇതിൻ്റെ മൈലേജ് ഏറ്റവും നന്നായി ഉപയോഗിച്ച മനുഷ്യൻ്റെ പേരാണ് സ്വാമി ദയാനന്ദ സരസ്വതി. 1875 ബ്രഹ്മസമാജിനെ നേരെ തലകുത്തനെ നിർത്തി, അങ്ങനെ പരിഷ്കരിക്കപ്പെടേണ്ടതല്ല, റിവൈവ് ചെയ്യേണ്ടതാണ് ഹിന്ദുയിസം എന്ന ആശയത്തിലേക്ക് കൊണ്ടുവരുന്നത്. റിഫോമിസ്റ്റ് ആയിരുന്നു ബ്രഹ്മസമാജെങ്കിൽ റിവൈവലിസ്റ്റ് ആയിരുന്നു ആര്യസമാജം. ആര്യസമാജം ദയാനന്ദ സരസ്വതി ചെയ്ത ഏറ്റവും വലിയ പാതകം, ദയാനന്ദ സരസ്വതി പറയുന്നു, വർണ്ണാശ്രമധർമ്മത്തെ കളയേണ്ടതല്ല, കാസ്റ്റ് സിസ്റ്റത്തെ കളയേണ്ടതല്ല, അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാൻ ആവശ്യമായ ഒരു പ്രത്യയശാസ്ത്ര പദ്ധതി ഇല്ലാതെ പോയതാണ് കുഴപ്പം, അതുകൊണ്ട് നമ്മൾ അതിനനുകൂലമായ പ്രത്യയശാസ്ത്ര പദ്ധതി തയ്യാറാക്കണം. സ്വാമി ദയാനന്ദ സരസ്വതിയുമായി VD സവർക്കർ നടത്തുന്ന കൂടിക്കാഴ്ച വളരെ രസകരമാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ വർക്കുകൾ, പ്രത്യേകിച്ച് സത്യാർത്ഥ പ്രകാശം പോലെയുള്ള വർക്കുകൾ VD സവർക്കർ ഇൻസ്പയർ ചെയ്യപ്പെടുകയും അതിൽ നിന്നാണ് ഈ പറയുന്ന ഹിന്ദു രാഷ്ട്രം എന്ന ആശയത്തിലേക്ക് VD സവർക്കർ എത്തുന്നത്. VD സവർക്കറുടെ ഈ ആശയം ഏറെക്കാലം ഒന്നും ചർച്ച ചെയ്യപ്പെടേണ്ടി വന്നില്ല. 5 വർഷത്തിനുള്ളിൽ തന്നെ VD സവർക്കറുടെ ഈ പുസ്തകത്തെ അധികരിച്ചുകൊണ്ടുള്ള ഒരു ടെക്സ്റ്റ് വരികയും ചെയ്തു, ഒരു സംഘടന രൂപപ്പെടുകയും ചെയ്തു. നമ്മളതിനെ വിളിക്കുന്നത് RSS എന്നാണ്. 1925 100 വർഷങ്ങൾ കഴിയുമ്പോൾ, RSS സ്ഥാപിതമായി 100 വർഷങ്ങൾ കഴിയുമ്പോൾ VD സവർക്കറുടെ ഹിന്ദു രാഷ്ട്രം എന്ന ആശയം പ്രാവർത്തികമാകുമോ എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചോദ്യം. ഈ VD സവർക്കർ മുന്നിലേക്ക് വെച്ച ഹിന്ദു രാഷ്ട്രത്തിന് എങ്ങനെയാണ് രാജാറാം മോഹൻ റോയും ബ്രഹ്മസമാജും ആര്യസമാജും എങ്ങനെയാണ് വെള്ളം കോരിയത് എന്നാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇതിന് വെള്ളം കോരിയ മനുഷ്യരിൽ മറ്റൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ്റെ പേര് ഹെഡ്ഗേവാർ എന്നാണ്. പക്ഷേ ഹെഡ്ഗേവാറും ഗോൾവാൾക്കറും അടക്കമുള്ള RSSന്റെ അന്നത്തെ നേതാക്കൾ
സ്വീകരിച്ചൊരു സംയമനം ഉണ്ടായിരുന്നു. ടാക്ടിക്കലായ സ്ട്രാറ്റജിക്കലായ ഒരു സംയമനം എന്ന് പറയുന്നത് രാഷ്ട്രീയമായി ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പാതയിലേക്ക് രാഷ്ട്രീയമായി ഞങ്ങൾ സംഘടിക്കില്ലെന്നും രാഷ്ട്രീയ വ്യവഹാരങ്ങളിൽ നിന്ന് കൃത്യ അകലം പാലിച്ചുകൊണ്ട് ഗ്രാസ് റൂട്ട് ലെവലിൽ സാമൂഹികമായ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രചരണത്തിനാണ് ആർ എസ് എസ് അന്ന് പ്രാമുഖ്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ 1950 വരെ ആർ എസ് എസിനെ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ കാണാൻ കഴിയില്ല. ഹിന്ദു മഹാസഭയുണ്ടെങ്കിലും ഹിന്ദു മഹാസഭ വളരെ ദുർബലമായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ ആർ എസ് എസിൻ്റെ അടിത്തട്ട് വളരെ ശക്തമായിരുന്നു. പ്രചാരകിലൂടെ അടുത്തട്ടിൽ വളരെയധികം കൃത്യമായ നെറ്റ്വർക്കിംഗ് ആർ എസ് എസ് ഉണ്ടാക്കിയിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. 1950 48 ഗാന്ധിയുടെ വധത്തിന് ശേഷം ആർ എസ് എസ് നിരോധിക്കപ്പെടുമ്പോഴാണ് ഇതിന് രാഷ്ട്രീയമായ ഒരു എക്സിസ്റ്റൻസിൻ്റെ ആവശ്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ശ്യാമപ്രസാദ് മുഖർജിയുമായി സംസാരിച്ചതിൻ്റെ ഭാഗമായി ശ്യാമപ്രസാദ് മുഖർജി ഒടുവിൽ അതിനെ സമ്മതിക്കുകയും 1951 ഭാരതീയ ജനസംഘം ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ പ്രത്യയശാസ്ത്രമായി വന്നതാവട്ടെ, അൺഫോർച്ചുനേറ്റ്ലി വളരെയധികം നമ്മുടെ ഈ ഇതിനിടക്കാലത്ത് എഡ്ഗേവാറിനും ഈ പറയുന്ന ഗോൾവാക്കറിനും ശേഷം വന്ന ദീൻദയാൽ ഉപാധ്യായ ഇവിടെ ഒരു പ്രത്യയശാസ്ത്രമാണ്. വി ഡി സവർക്കറുടെ ആശയത്തെ മുന്നിലേക്ക് കൊണ്ടുപോയ ആശയമാണ് ഇൻറ്റഗ്രൽ ഹ്യൂമനിസം എന്ന് നമ്മൾ കരുതുന്ന ദ സോ കോൾഡ് ദീൻദയാൽ ഉപാധ്യായയുടെ ഐഡിയോളജി. ഇന്ന് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഇൻറ്റഗ്രൽ ഹ്യൂമനിസം എന്ന് പറയുന്ന ശരിക്കും വളരെ ഫ്രജൈലായ ഒരർത്ഥത്തിൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയാത്ത യുക്തിബോധമുള്ള ഒരാൾക്ക് ഒരു നിമിഷം പോലും കൈ കൊണ്ട് നടക്കാൻ കഴിയാത്ത സങ്കല്പമാണ് വിരാട് പുരുഷൻ തുടങ്ങിയ സങ്കല്പങ്ങളൊക്കെ. ഇതാണ് ഇൻറ്റഗ്രൽ ഹ്യൂമനിസത്തിൻ്റെ കഥ. ഇത് അടിസ്ഥാനമായി മറ്റൊന്നുമല്ല, വളരെ കൃത്യമായി വളരെ സത്യസന്ധമായി വി ഡി സവർക്കർ എന്ന നാസ്തികൻ എഴുതി വെച്ചു, ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ മുസ്ലിങ്ങളെ സംഘടിക്കുന്നത് കണ്ടുപഠിക്കണം ഹിന്ദുക്കൾ. മക്കയിലും മദീനയിലും മുസ്ലിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് ഇന്ത്യ രാജ്യത്തെ ഹിന്ദുക്കൾക്കുണ്ടാകണമെന്നാണ് വളരെ കൃത്യമായി എഴുതി വെച്ചു. ഇൻറ്റഗ്രൽ ഹ്യൂമനിസത്തിൽ അണ്ണനിത് ഒന്ന് പോളിഷ് ചെയ്ത് സൈദ്ധാന്തിക വേഷം പണിഞ്ഞു വെച്ചു. ഇൻറ്റഗ്രൽ ഹ്യൂമനിസമാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ സെമിറ്റിക്കായ മതത്തിൽപ്പെട്ട ഒരു ചങ്ങാതിക്കും ഇന്ത്യയിൽ സ്ഥാനം നിൽക്കാൻ കഴിയില്ല. ഇന്ത്യയിൽ അദ്വൈതം അനുസരിക്കുന്ന ആളുകൾക്ക് മാത്രമേ നിൽക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഇന്ത്യ വിട്ടോളുക എന്ന് പറയുന്ന ആഭ്യന്തര ശത്രുക്കളെ സൃഷ്ടിച്ച പ്രത്യയശാസ്ത്രമായി അത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രവർത്തനത്തിന് എങ്ങനെയാണ് മാധ്യമം മൂന്നാം ഘട്ടത്തിലേക്ക് ഞാൻ വരികയാണ്, നമ്മളുടെ ഈ പ്രസൻറ്റേഷൻ്റെ തുടക്കവുമായിട്ട് നേരിട്ടുള്ള ബന്ധം വരുന്ന ഈ മൂന്നാമത്തെ പ്രസൻറ്റേഷനിലാണ്. ഇതെങ്ങനെയാണ് ഈ പറയുന്ന ഈ ഹിന്ദു നാഷണലിസം, ഹിന്ദു ദേശീയത എന്ന ആശയത്തെ മാധ്യമങ്ങൾ, ഇലക്ട്രോണിക് മാധ്യമങ്ങൾ, നേരത്തെ സൂചിപ്പിച്ച മക്ലൂഹൻ നേരത്തെ പറഞ്ഞ റീട്രൈബലൈസ് ചെയ്ത പുനർഗോത്രീകരണം നടത്തുന്ന ദൃശ്യ മാധ്യമങ്ങൾ എങ്ങനെയാണ് സഹായിച്ചത് എന്ന ചോദ്യത്തിലേക്ക് വരുന്നത് ഇവിടെയാണ്. അരവിന്ദ് രാജഗോപാൽ എന്ന വളരെ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയ ഒരു സ്കോളറുണ്ട്. പൊളിറ്റിക്സ് ആഫ്റ്റർ ടെലിവിഷൻ എന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഗംഭീര രചനയുണ്ട്. ഈ പൊളിറ്റിക്സ് ആഫ്റ്റർ ടെലിവിഷനിൽ അരവിന്ദ് രാജഗോപാൽ പറയുന്ന വളരെ രസകരമായൊരു കാര്യമുണ്ട്. ഇന്ത്യയിൽ 2% നിന്ന് 18% പിന്നീട് 28% ബി ജെ പിയുടെ രാഷ്ട്രീയ സാന്നിധ്യം കൊണ്ടുവന്നത് ഒരു നേതാവുമല്ല, ഒരു ആർ എസ് എസുമല്ല, പകരം 2 കുഞ്ഞ് സീരിയലുകളാണ്. അതിൽ ഒരു സീരിയൽ കുറച്ച് വലുതാണ്, ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ സ്ഥാനം നേടിയ 2 പ്രധാനപ്പെട്ട സീരിയലുകൾ 1987 1990 സംപ്രേഷണം ചെയ്യപ്പെട്ട 2 സീരിയലുകൾ. ഒന്ന് ബി ആർ ചോപ്രയുടെ മഹാഭാരതം, രണ്ടാമത് വരുന്നു രാമാനന്ദ മഹാസാഗറിൻ്റെ രാമായണം. രാമായണവും മഹാഭാരതവും ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യുന്നത് വളരെ പ്രത്യേക രീതിയിലായിരുന്നു ആ കാലഘട്ടത്തിൽ. ഈ പ്രഭാത സമയത്ത് ഹെഗൽ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, പ്രഭാത വാർത്ത വായന എന്നുള്ളത് പ്രഭാത പ്രാർത്ഥനയെ മാറ്റിവെച്ചതുപോലെ ഹിന്ദു ജീവിതമുണ്ടെന്ന് കരുതപ്പെടുന്ന ജീവിതത്തിൻ്റെ സ്വീകരണ മുറികളിലുള്ള എല്ലാ ഡൊമസ്റ്റിക്കായിട്ടുള്ള പണികളും വീട്ടമ്മമാരുടെ പണികളും കുഞ്ഞുങ്ങളുടെ എഴുന്നേൽപ്പും ഒരു കാലഘട്ടത്തിൽ 87 നിയന്ത്രിച്ച് നിർത്തിയത് രാമായണവും മഹാഭാരതവുമാണ്. ബെനഡിക്ട് ആൻഡേഴ്സൺ പറഞ്ഞതിന് വർത്തമാനകല സാധ്യതയുണ്ട്. ഇന്ന് വൈകുന്നേരങ്ങളിലെ ടെലിവിഷൻ സീരിയലുകൾ എങ്ങനെയാണോ ആധുനിക കാലത്തെ ഒരു ഗോത്രവൽക്കരിക്കപ്പെട്ട കുടുംബത്തിൻ്റെ ദിനചര്യകളെ നിയന്ത്രിക്കുന്നത്, സമാനമായ സ്വഭാവം ഒരു കാലത്ത് മഹാഭാരതവും രാമായണവും ചെലുത്തിയിട്ടുണ്ട്. ഞാനടക്കമുള്ള ആളുകൾ കാത്തിരിക്കുന്ന ഒരു ശംഖുവിളി ഉണ്ടായിരുന്നു. ആ ശംഖുവിളി കേൾക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് ടെലിവിഷൻ്റെ മുന്നിലേക്ക് വരുന്ന വീട്ടമ്മ കേരളത്തിലും ഈ പറയുന്ന ഉത്തർപ്രദേശിലും ജാർഖണ്ഡായി മാറിയ പ്രദേശത്തും ഒരേപോലെ ടെലിവിഷൻ്റെ റീച്ചുള്ള മേഖലകളിൽ ഇൻവിസിബിളായ ഒരു ത്രെഡു പ്രകാരം ബന്ധിക്കപ്പെടുന്നുണ്ട്. ഇതാണല്ലോ ഇമാജിൻഡ് കമ്മ്യൂണിറ്റീസിൻ്റെ ആശയം. ഇങ്ങനെ ഒരു ഭാവനാ സമൂഹത്തെ എത്രമാത്രം പുസ്തകം എഴുതിയാലും വി ഡി സവർക്കർക്ക് സാധിക്കാതിരുന്നത്, എത്രമാത്രം ബൗദ്ധികമായിട്ടുള്ള സിദ്ധാന്തം ഉണ്ടാക്കിയാലും നമ്മളുടെ ഇൻറ്റഗ്രൽ ഹ്യൂമനിസം എഴുതിയ
ദീൻദയാൽ ഉപാധ്യായയ്ക്ക് സാധിക്കാതിരുന്നത്, സംഘടനാ മികവുണ്ടായിരുന്ന ഹെഡ്ഗേമാറിന് സാധിക്കാതിരുന്നത്, കേവലം 87 എപ്പിസോഡുകളിലൂടെ രാമായണം എന്ന സീരിയൽ സൃഷ്ടിച്ചെടുത്തു. പരസ്പരം അറിയാതിരുന്ന, ഹിന്ദു വിശ്വാസത്താൽ അധികമൊന്നും ബന്ധിക്കപ്പെടാതിരുന്ന ഇന്ത്യയിലെ മധ്യവർഗ, പിന്നെ താഴ്ന്ന കീഴാള മധ്യവർഗ വിഭാഗത്തിൽപ്പെട്ട, ലോവർ മിഡിൽ ക്ലാസ്സിൽപ്പെട്ട, പത്രവായന ഉണ്ടായിരുന്ന, പത്രവായന ഇല്ലാതിരുന്ന ബഹുഭൂരിപക്ഷം ആളുകളും, സാക്ഷരരും നിരക്ഷരമായിട്ടുള്ളവർ ടെലിവിഷൻ എന്ന മാധ്യമത്തിന് മുന്നിൽ പരസ്പരം ബന്ധിക്കപ്പെടുന്ന കാഴ്ച കാണാൻ സാധിച്ചു. ആ ബന്ധിക്കപ്പെടലിൻ്റെ പൊളിറ്റിക്കൽ മൈലേജ് ആദ്യം എടുത്തത് നമ്മൾ ധരിക്കുന്നതുപോലെ ബി ജെ പി അല്ല. 1988 ഈ ടെലിവിഷൻ രാമായണം സംപ്രേഷണം ചെയ്യുന്ന സമയത്ത് അരുൺ കോവിൽ എന്ന് പറയുന്ന രാമനായി വേഷമിട്ട കഥാപാത്രം ഉത്തരേന്ത്യയിൽ വളരെ വലിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. ആ സൂപ്പർ സ്റ്റാർ ആയ, ഒരുപക്ഷെ അമിതാഭ് ബച്ചൻ ഒക്കെ വരുന്നതിനും ഈ പറയുന്ന അവരെക്കാളൊക്കെ ആധുനിക കാലത്ത് ലഭിച്ചിരുന്ന, ഷാറൂഖ് ഖാനൊക്കെ ലഭിച്ചിരുന്ന ഒരു മൈലേജ് ഈ മനുഷ്യനുണ്ടായിരുന്നു. കേരളത്തിൽ പോലും നമ്മൾ ഗന്ധർവനായിട്ട് അഭിനയിക്കാൻ കൊണ്ടുവന്നത് ശ്രീകൃഷ്ണനെയാണെന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. കൊണ്ടുവന്ന പത്മരാജനുമാണെന്നുള്ളതാണ് തമാശ. മലയാളികൾ പോലും ഇത്തരം കഥാപാത്രങ്ങളെ കണ്ടാൽ എഴുന്നേറ്റ് നിന്ന് തുഴുമായിരുന്നു എന്നാണ്. അരുൺ കോവിലിനെ എവിടെ കടയിൽ പോയി അരുൺ കോവിൽ ചായ കുടിക്കാൻ പോയാൽ അരുൺ കോവിലിനെ നേരിട്ട് കൊടുക്കില്ല ചായപാത്രം, പരം അരുൺ കോവിലിന് ചായ അടിച്ച് മേശപ്പുറത്ത് വെക്കുകയും ദൂരെ മാറി നിന്ന് അരുൺ കോവിൽ ചായ കുടിച്ചതിന് ശേഷം കടക്കാരൻ ആ പാത്രം എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു എന്നൊരു ചരിത്രം കൂടിയുണ്ട്. ഈ അരുൺ കോവിലിനെ 1888 ഉത്തർപ്രദേശിലെ ഫരീദാബാദിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, അലഹാബാദിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബ്രാൻഡ് അംബാസഡറായി ഉപയോഗിച്ച മനുഷ്യൻ്റെ പേര് രാജീവ് ഗാന്ധി എന്നാണ്. 1988 രാമനായി വേഷമിട്ട അരുൺ കോവിലിനെയാണ് ഉപതെരഞ്ഞെടുപ്പുകളുടെ ബ്രാൻഡ് അംബാസഡറായി ഇന്റർനാഷണൽ കോൺഗ്രസ് അന്ന് രാജീവ് ഗാന്ധി നിശ്ചയിച്ചത്. അന്ന് രാമനായി, പിന്നെ മറ്റൊരാളെ കൂടിയുണ്ട്, ഹനുമാനായി വേഷമിട്ട ദാരാസിംഗിനെയും, ഇവരെ രണ്ടുപേരെയും നിലനിർത്തിയാണ് ഉത്തർപ്രദേശിലെ 3 ഉപതെരഞ്ഞെടുപ്പുകളെ 1988 രാജീവ് ഗാന്ധി ചെയ്യുന്നത്. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, രാമനായി വേഷമിട്ടയാളെ കൊണ്ട് രാജീവ് ഗാന്ധി തെരഞ്ഞെടുപ്പിൻ്റെ പൊളിറ്റിക്കൽ ബ്രാൻഡാക്കിയെങ്കിൽ, രാമനെ തന്നെ പൊളിറ്റിക്കൽ ബ്രാൻഡാക്കി മാറ്റാനുള്ള മിടുക്ക് എൽ കെ അദ്വാനി 2 വർഷത്തിന് ശേഷം കാണിച്ചു. രാമനായി വേഷമിട്ടയാളെ രാജീവ് ഗാന്ധി എടുത്തപ്പോൾ രാമനെ തന്നെ പൊളിറ്റിക്കലായി ഉപയോഗിച്ചുകൊണ്ടാണ് ശിലാന്യാസത്തിന് വേണ്ടി എൽ കെ അദ്വാനി 1990 കൂടുതൽ ശ്രമിച്ചത്. ഇതിൻ്റെ പൊളിറ്റിക്കലായിട്ടുള്ള സാധ്യത, ഈ പണി നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്നവർ ബി ജെ പി ആയതുകൊണ്ട് ബി ജെ പി ആ കാര്യം വളരെ വെടുപ്പായി ചെയ്തു. എന്താണോ രാജീവ് ഗാന്ധി ചെയ്യാൻ ശ്രമിച്ചത് അതിനെ വെടുപ്പായി ചെയ്തതിൻ്റെ പേരാണ് ബി ജെ പി എന്ന് പറയുന്നത്. അത് ബി ജെ പിക്കാണ് മൈലേജ് കൊടുത്തത്. ആ സമയത്താണ് ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി 1920 പുസ്തകം എഴുതിയ നമ്മളുടെ വി ഡി സവർക്കർക്കോ, ഇൻറ്റിഗ്രൽ ഹ്യൂമനിസം എന്ന പുസ്തകം എഴുതിയ, അല്ലെങ്കിൽ ഇൻറ്റിഗ്രൽ ഹ്യൂമനിസം എന്ന ആശയം കൊണ്ടുവന്ന, അതൊരു പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്, ദീൻദയാൽ ഉപാധ്യായയ്ക്കോ ഒരു പിടിയും ഇല്ലായിരുന്ന ജനങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്ന പ്രത്യയശാസ്ത്രമാക്കി മാറ്റുക എന്ന കാര്യം ബി ആർ ചോപ്രയും രാമാനന്ദ സാഗറും ചെയ്തു കൊടുത്തു. അതിനനുമതി നൽകിയ സമയത്ത് രാജീവ് ഗാന്ധിയായിരുന്നു പ്രധാനമന്ത്രി എന്ന് കൂടി ആലോചിക്കണം. ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർക്ക്, ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി ഇത്തരം സീരിയലുകൾ സംപ്രേഷണം ചെയ്യാം. ഇങ്ങനെയാണ് ഇന്ത്യയിൽ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വളരെ വേഗത്തിൽ ജനങ്ങളുടെ അഭിരുചികളെ, രാഷ്ട്രീയ അഭിരുചികളെ നിശ്ചയിക്കുകയും അതിനെ വിശ്വാസ പ്രമാണങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്നത് വളരെ വേഗത്തിൽ ചെയ്തു എന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. അപ്പോൾ 2 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുവെങ്കിൽ എനിക്ക് ബാക്കിയുള്ള ദൃശ്യങ്ങൾ കൂടി കാണിച്ച് നമുക്കിത് അവസാനിപ്പിക്കാം. ഒന്ന്, ബെനഡിക്ട് ആൻഡേഴ്സൺ പറയുന്നത് പോലെ ദേശീയതയുടെ നിർമ്മാണത്തിൻ്റെ തുടക്കഘട്ടത്തിൽ അച്ചടി മാധ്യമങ്ങൾ വാർത്തകളിലൂടെ ഒരു സമൂഹത്തെ ഭാവനാപരമായി സൃഷ്ടിച്ചുവെങ്കിൽ, മാർഷൽ മക്ലൂഹൻ പറയുന്ന പുനർഗോത്രീകരിക്കപ്പെട്ട ആധുനിക കാലത്ത് ടെലിവിഷൻ എന്ന ദൃശ്യമാധ്യമം, ഇലക്ട്രോണിക് മാധ്യമം, അതിൻ്റെ 10 മടങ്ങ് വേഗതയിൽ സാങ്കല്പികമായ സമൂഹത്തിൻ്റെ രാഷ്ട്രീയ അഭിരുചികളെ നിശ്ചയിച്ച് നൽകി ഒരു പ്രത്യയശാസ്ത്രമാക്കി വളരാൻ ആവശ്യമായ സാഹചര്യം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് യുക്തിവാദത്തെയോ ഇടതുപക്ഷത്തെയോ ഒന്നുമല്ല, പകരം അതിന് ഏറ്റവും അനുഗുണമായി തീരുന്നത് വലതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. കാരണം ഇലക്ട്രോണിക് മാധ്യമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യത വൈകാരികമായി സംവേദിക്കാൻ അതിന് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മളതിനെ പോസ്റ്റ് ട്രൂത്ത് സൊസൈറ്റി എന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. ആധുനികവൽക്കരിക്കപ്പെട്ട ഒരു സംജ്ഞ അനുസരിച്ച് പോസ്റ്റ് ട്രൂത്ത് സൊസൈറ്റിയുടെ പ്രധാന പ്രശ്നം അതിനെ വസ്തുതകളുടെ മുകളിൽ നിങ്ങളുടെ കരച്ചിലിനാണ് പ്രാധാന്യം കൊടുക്കുക. രാജ്യത്ത് നോട്ട് നിരോധിക്കുന്നതിന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കരയുന്നത് എന്തിനാണ്? രാജ്യത്ത് നോട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അടിയന്തരാവസ്ഥ കാലത്ത് നോട്ട് നിരോധിച്ചപ്പോഴും മൊറാർജി ദേശായിയോ ചരൺ സിംഗോ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പോളിസി കൊണ്ടുവരുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ പൊട്ടിക്കാഞ്ഞതായിട്ട് കാണാൻ കഴിയുന്നില്ല. ആകെ വിതുമ്പിപ്പോയത് ഒരേ ഒരു പ്രധാനമന്ത്രി മാത്രമാണ്. അത് നമ്മളുടെ രാഷ്ട്ര പിതാവ് മരിക്കുന്ന സമയത്ത് അർദ്ധരാത്രിയിൽ എന്താണ് വെളിച്ചം പൊലിഞ്ഞു എന്ന വളരെ വൈകാരികമായ പ്രസംഗം നടത്തിയ ഒരു മനുഷ്യനാണ്. ഹൃദയത്തിൽ തട്ടിയാണ് നെഹ്റു എന്ന് സംസാരിച്ചത്. പക്ഷെ ഗോവയുടെ കടപ്പുറത്ത് അങ്ങനെ ഒരു സംസാരമാണോ നമ്മൾ കണ്ടത്? നോട്ട് നിരോധിച്ചതിന് ശേഷം പൊട്ടിക്കരയുന്നത്. പക്ഷെ പൊട്ടിക്കരയുന്ന ചിത്രം ഇലക്ട്രോണിക് മാധ്യമങ്ങളെ സംബന്ധിച്ച് വളരെ രസകരമായ മൂല്യമുള്ള ചിത്രമാണ്. അതിനൊരു
കമ്മ്യൂണിക്കേറ്റീവ് വാല്യൂ ഉണ്ട്. ആ വാല്യൂ ആണ് നിരന്തരം നമ്മളുടെ മുന്നിലേക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വാല്യൂവിൻ്റെ ഭാഗമായിട്ടാണ് ആ വാല്യൂവിന് പറ്റിയ ചിത്രങ്ങൾ ഇടതുപക്ഷത്തിന് നിർഭാഗ്യവശാൽ സൃഷ്ടിക്കാൻ കഴിയുന്നില്ല, യുക്തിവാദികൾക്കോ നിർഭാഗ്യം സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. യുക്തിവാദികൾ സംസാരിക്കുമ്പോൾ കുറച്ച് വിശാലമായി സംസാരിക്കേണ്ടി വരും. ഇലക്ട്രോണിക് മീഡിയ മാധ്യമത്തിൻ്റെ പ്രശ്നം, ടൈമിൻ്റെ പ്രശ്നമുണ്ട്, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഫോർമാറ്റിൻ്റെ പ്രശ്നമുണ്ട്. ആ ഫോർമാറ്റ് ചെയ്യുന്നത് സംവദിക്കുന്നത് വൈകാരികമായിട്ടാണ്, അത് വൈജ്ഞാനികമായിട്ടല്ല. വളരെ ബുദ്ധിമുട്ടാണ് ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്ക് വൈജ്ഞാനികമായി സംവദിക്കുന്നത്. അതിൻ്റെ ഘടനാപരമായ സ്വഭാവം തന്നെ എങ്ങനെയാണ്, ഇനി പൊളിച്ചെഴുതാൻ കഴിയുമായിരിക്കാം. ഇവിടെ എങ്ങനെയാണ് ഈ ഇലക്ട്രോണിക് മാധ്യമത്തെ ഇവർ ഉപയോഗിക്കുന്നത്? ടൈംസ് നൗ 2015 ജൂൺ മാസം 2nd അവരുടെ വാർത്താ സംപ്രേഷണത്തിനിടയിൽ ഉപയോഗിച്ച ഒരു പ്രയോഗം, ഹെഡ്സ് ടു തണ്ടറി പാകിസ്ഥാൻ എന്നുള്ളതാണ്. ഹെഡ്സ് ടു തണ്ടറി പാകിസ്ഥാൻ. നമ്മൾ വിചാരിച്ചത് പാകിസ്ഥാനിലേക്ക് ആരെങ്കിലും പോകാൻ വേണ്ടിയാണ് ഈ വാർത്ത അവർ കൊടുത്തിരിക്കുന്നത്. പക്ഷേ വാർത്ത കുറച്ചുകൂടി ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ തണ്ടറി പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ചത് നമ്മുടെ ഈ കൊച്ചു കേരളത്തെയാണ്. പോകുന്നത് അമിത്ഷായാണ്. അമിത്ഷാ കേരളത്തിലേക്ക് പോകുന്നതിന് ടൈംസ് നൗ തിരഞ്ഞെടുത്ത പഞ്ച് ലൈൻ ഹെഡ്സ് ടു തണ്ടറി പാകിസ്ഥാൻ. എന്തായിരുന്നു കാരണം? കന്നുകാലി വിൽപ്പനയുമായി ബന്ധപ്പെടാത്ത, വിൽപ്പനയുമായി ബന്ധപ്പെടാത്ത ഏത് തരത്തിലുള്ള കന്നുകാലികളുടെ കൈമാറ്റവും നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതിഷേധം നടത്തിയ കേരളം, ആ കേരളം പാകിസ്ഥാനാണെന്ന് ടൈംസ് നൗ അസ്യൂം ചെയ്തു. ഇതിനെയാണ് നമ്മൾ നെയിം കാളിംഗ് എന്ന പ്രൊപ്പഗാൻഡ ടെക്നിക്ക് അല്ലെങ്കിൽ പ്രൊപ്പഗാൻഡ ടൂൾ ഉപയോഗിക്കുന്നത്. പ്രൊപ്പഗാൻഡ ടൂളുകൾ എന്താണെന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ വാർത്തകളെന്ന് കരുതി ചില വളച്ചുടിച്ച പ്രചരണങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുന്ന സംഗീതങ്ങളുടെ ഉപയോഗിക്കുന്ന ചില ടെക്നിക്കുകളുടെ പേരാണ് പ്രൊപ്പഗാൻഡ ടെക്നിക്ക്. ഇത് 1938 ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്രൊപ്പഗാൻഡ അനാലിസിസ് എന്ന് പറയുന്ന IP എന്ന് പറയുന്ന അമേരിക്കയിൽ രൂപീകൃതമായ സംഘടന ചില പ്രത്യേക പ്രചരണ വേലകൾ നമ്മുടെ മുന്നിലേക്ക് ഒരു വാർണിംഗ് പോലെ വെച്ചിട്ടുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പ് പോലെ ഓരോ വാർത്ത കാണുന്നവനും സ്വീകരിക്കേണ്ട ചില മുന്നറിയിപ്പുകളാണ് ഈ പ്രൊപ്പഗാൻഡ ഉരുപ്പടികൾ, പ്രൊപ്പഗാൻഡ വേലകൾ. ഈ പ്രചരണ വേലയിലാണ് ഓരോ വാർത്തയും, ഈ പ്രചരണ വേലയിലൂടെയാണ് ഓരോ വാർത്തയും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അതിലൊന്നാണ് ഹെഡ്സ് ടു പാകിസ്ഥാൻ എന്ന നെയിം കാലിംഗ് എന്ന് പറയുന്ന സംഗീതം ഉപയോഗിച്ചത്. ഹെഡ്സ് ടു പാകിസ്ഥാൻ എന്ന് ടൈംസ് നൗ പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ സാധ്യമാവും. ഒന്ന്, കേരളം പാകിസ്ഥാനാണ്. രണ്ട്, പാകിസ്ഥാൻ രക്ഷിക്കാൻ പോകുന്ന മനുഷ്യരുണ്ട്. പാകിസ്ഥാൻ കീഴടക്കാൻ പോകുന്ന മനുഷ്യൻ്റെ ഹീറോയിക് ഇമേജ് അമിത്ഷായ്ക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നെയിം കാളിംഗ് എന്നതിലൂടെ കേരളം മുന്നിലേക്ക് വെച്ച, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ ഉത്തരവ് പിൻവലിക്കുമ്പോൾ കേരളമാണ് ഏറ്റവും ശക്തമായ പ്രതിഷേധം നടത്തിയ ഒരു സംസ്ഥാനം, കേരളം മുന്നിലേക്ക് വെച്ച വിഷയത്തെ നിങ്ങൾക്ക് തമസ്കരിക്കാൻ കഴിയും. കേരളം ഉന്നയിച്ച രാഷ്ട്രീയ പ്രശ്നത്തെ മാറ്റി അതിനെ നെയിം കോളിങ്ങിലൂടെ, ശകാര പേരിടലിലൂടെ പാകിസ്ഥാൻ എന്ന് വിളിക്കുന്നതോടുകൂടി കേരളം ഉയർത്തിയ ബീഫുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ വളരെ എളുപ്പം ഈ മാധ്യമത്തിന് തമസ്കരിക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രൊപ്പഗാൻഡ ടെക്നിക്ക് ഗ്ലിറ്ററിംഗ് ജനറാലിറ്റി എന്നുള്ളതാണ്. മിന്നുന്ന സാമാന്യവൽക്കരണങ്ങൾ എന്ന് പറയും. CTV ആദ്യത്തത് ഇടതുഭാഗത്ത് കാണുന്നത് CTV JNU വിവാദമുണ്ടായ സമയത്ത് നടന്നൊരു ചർച്ചയാണ്, രാത്രി ചർച്ച. ആ രാത്രി ചർച്ച നടന്നപ്പോൾ ഒരു കാര്യവുമില്ലാതെ JNUവിൻ്റെ ചർച്ച തുടങ്ങാൻ വേണ്ടി CTVയുടെ അവതാരകൻ ഉപയോഗിച്ചത്, ഞാനിപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് സിയാച്ചിൻ ഗ്ലേഷ്യറിലെ ഹനുമന്തപ്പയ്ക്കൊന്നും പറ്റരുത് എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ചർച്ച സിയാച്ചിൻ ഗ്ലേഷ്യറിൽ സൈനികർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ്, ചർച്ച JNUവിനെ കുറിച്ചുള്ളത്. JNU വിഷയത്തെ എങ്ങനെയാണ് സിയാച്ചിൻ ഗ്ലേഷ്യറുമായി നിങ്ങൾക്ക് ബന്ധപ്പെടുത്താൻ കഴിയുക? JNU വിഷയത്തെ സിയാച്ചിൻ ഗ്ലേഷ്യറുമായി ബന്ധപ്പെടുത്തുമ്പോൾ ജവാന്റെ മരണമെന്ന ആ വിത്തിൻ ഇൻവേർട്ടഡ് കോമയിൽ പിന്നീട് ട്രോളുകളായി മാറിയ സംഭവം വരുന്നു. റേഷൻ അരി കിട്ടിയില്ല, ജവാന്റെ മരണം. കർഷകർ ആത്മഹത്യ ചെയ്തു, ജവാന്റെ മരണം. ഗോവധം കൊണ്ട് തല്ലിക്കൊന്നു, ജവാൻ മരിക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ പട്ടിണിയാണ്, ജവാൻ മരിക്കുന്നുണ്ടല്ലോ. പ്രണയവിവാഹത്തിൽ പ്രശ്നമുണ്ട്, ജവാൻ മരിക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിലിപ്പോൾ ആളുകൾ ക്യൂ നിൽക്കുന്നു, ജവാൻ മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സോ ജവാൻ മരിക്കുന്നു എന്നുള്ള ഒരു ഗ്ലിറ്ററിംഗ് ജനറാലിറ്റി ഈ മാധ്യമങ്ങൾ വളരെ സക്സസ്ഫുള്ളായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് കയറ്റിവിടുന്നത് ഇങ്ങനെയുള്ള വാർത്താ സംപ്രേഷണങ്ങളിലൂടെയാണ്. ഇത് കുറച്ചുകൂടി കടന്നുപയോഗിച്ച ആളുടെ പേരാണ് അർണബ് ഗോസ്വാമി. അർണബ് ഗോസ്വാമി പറഞ്ഞ എന്താ അറിയോ, ഈ അന്ന് JNUവിൻ്റെ ഈ ചർച്ച നടക്കുന്ന സമയത്ത്, ഈ കനകകുമാറിൻ്റെ വിഷയം നടക്കുന്ന സമയത്ത് പാനൽസുകൾ JNUലെ യൂണിയൻ വിദ്യാർത്ഥികളെ സ്റ്റുഡിയോയിൽ വിളിച്ചിരുത്തിയിട്ട് അർണബ് ഗോസ്വാമി ആദ്യം പറയുന്നത് യു വിൽ നോട്ട് സ്പീക്ക് ഓവർ മീ. വിളിച്ചു വരുത്തിയതാണ് സംസാരിക്കാൻ വേണ്ടി, വൈകുന്നേരം ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തിയിട്ട് അർണബ് ഗോസ്വാമി ആദ്യത്തെ സെന്റൻസ് ആണ് യു വിൽ നോട്ട് സ്പീക്ക് ഓവർ മീ വെൻ ഐ ആം ടോക്കിംഗ് അബൌട്ട് ലാൻഡ്സ് നായിക ഹനുമന്തപ്പ. ഹനുമന്തപ്പയെ കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ നീ അതിന് മുകളിൽ കയറി സംസാരിക്കാൻ പാടില്ല. ഹനുമന്തപ്പയെ കുറിച്ചാണ്, അപ്പോൾ പോളണ്ടിനെ കുറിച്ച് എന്ന് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ ഹനുമന്തപ്പയെ കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ JNUവിനെ കുറിച്ച് പറയരുത്, ബീഫിനെ കുറിച്ച് പറയരുത്, പട്ടിണിയെ കുറിച്ച് പറയരുത്, രാഷ്ട്രത്തിൽ ഇത്ര ആളുകൾ മരിച്ചു എന്നുള്ളതിനെ കുറിച്ച് പറയരുത്. 324,000 ആളുകൾ 20 വർഷം കൊണ്ട് ആത്മഹത്യ ചെയ്തൊരു നാടാണ് ഇന്ത്യ. ആത്മഹത്യ ചെയ്തത് ജവാന്മാരല്ല, കർഷകരാണ്.
324,000 ആളുകൾ 20 വർഷങ്ങൾ കൊണ്ടാണ്, ഒരു വർഷം ശരാശരി 14,000-ത്തിനും 15,000-ത്തിനും ഇടയ്ക്ക് കർഷകർ ആത്മഹത്യ ചെയ്യുന്ന ഒരു രാജ്യത്തിൻ്റെ പേരാണ് ഇന്ത്യ. ഒരു വർഷം ശരാശരി മരിക്കുന്ന ജവാന്മാരുടെ എണ്ണം ഒന്ന് നോക്കിയാൽ രസകരമായിരിക്കും, 60-നും 70-നും ഇടയ്ക്കാണ്. 60-ഉം 70-ഉം ജവാന്മാർ മരിക്കുന്നത് എന്തുകൊണ്ടും കുഴപ്പമാണ്, പക്ഷേ 60-ഉം 70-ഉം മരിക്കുന്ന ജവാന്മാർ ദേശീയതയുടെ ഗ്ലിറ്ററിംഗ് ജനറാലിറ്റിയുടെ ഭാഗമായി ദേശീയതയുടെ സിമ്പലാവുകയും 14,000 മനുഷ്യർ അവൻ്റെ കാർഷിക നഷ്ടങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ അവൻ ദേശീയതയുടെ പ്രതിനിധി അല്ലാതാവുകയും ചെയ്യുന്നതിൽ എന്തോ സാരമായ കുഴപ്പമുണ്ട്. സന്തോഷ് കുമാരി എന്ന് പറയുന്ന കുട്ടി മരിച്ചപ്പോഴും ഇതേ വാദമാണ് പറഞ്ഞത്. സന്തോഷ് കുമാരി എന്ന കുട്ടി ജാർഖണ്ഡിൽ സ്മിതോഗ എന്ന് പറയുന്ന ജില്ലയിൽ പട്ടിണി കിടന്ന് മരിച്ചപ്പോൾ വറ്റിന് വേണ്ടിയാണ് അവസാനത്തെ 3 വാക്കുകൾ പറഞ്ഞുവെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എക്സാജറേറ്റഡ് ആണോ എന്നറിയില്ല, ഭക്ഷണം വേണം, അന്നം വേണം, അന്നം വേണം എന്നാണത്രേ അവർ പറഞ്ഞത് ഹിന്ദിയിൽ. അങ്ങനെ ഈ സന്തോഷ് കുമാരി മരിക്കാനുള്ള കാരണം അച്ഛൻ്റെ ആധാർ കാർഡ് റേഷൻ കടയുമായി ബന്ധിപ്പിക്കാത്തത് കൊണ്ടാണ്. ആധാർ കാർഡ് ബന്ധിപ്പിക്കാത്തത് കൊണ്ട് കുട്ടി മരിക്കുമ്പോൾ ചാനൽ പറയുന്നു ഈ രാജ്യം സിയാച്ചിൻ ഗ്ലേഷ്യൽ കാവൽ നിൽക്കുന്ന ഭടന്മാരെ കുറിച്ച് ഓർത്ത് വിതുമ്പുകയാണ്. ആരാണ് സന്തോഷ് കുമാരിയെക്കുറിച്ച് വിതുമ്പുക എന്നൊരു ചോദ്യം ഇവിടെയുണ്ട്. ആ പ്രശസ്തമായ പദപ്രയോഗമുണ്ടല്ലോ, ടു വൈപ്പ് ഔട്ട് എവരി ടിയർ ഫ്രം എവരി ഐ ഓഫ് ഇന്ത്യ. ഓരോ ഭാരതീയൻ്റെയും ഓരോ കണ്ണിലെയും ഓരോ കണ്ണുനീരും തുടച്ചു മാറ്റുക എന്നതാണ് ഇന്ത്യയുടെ പൊളിറ്റിക്കൽ പ്രോജക്റ്റിന് ലക്ഷ്യമെന്ന് ഗാന്ധിജി പറയുന്നുണ്ട്. റിപ്പബ്ലിക് ആവുന്നതിന് തൊട്ട് മുമ്പുള്ള സന്ദർഭങ്ങൾ, റിപ്പബ്ലിക് ആവാൻ കാണുന്നത് കഴിയാതെ പോയ മനുഷ്യനാണല്ലോ ഗാന്ധി. ഇവിടെ മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രൊപ്പഗാൻഡ ടെക്നിക്കിൻ്റെ പേരാണ് പ്ലെയിൻ ഫോക്സ് എന്ന് പറയും. അതായത് ഈ 1920 വി ഡി സവർക്കർ എങ്ങനെ ആ ഗ്രന്ഥം എഴുതുമ്പോൾ ഹിന്ദു അല്ലാത്തത് ആര്, അല്ലെങ്കിൽ ആരാണ് ഹിന്ദു എന്ന പുസ്തകത്തിലൂടെ തേടി പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അതൊന്നും ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ഗോൾവാൾക്കറും ഹെഡ്ഗേവാളും RSS സ്ഥാപിച്ചിട്ടും എത്തുന്നില്ല. ജനസംഖ്യയിലൂടെ ശ്യാമപ്രസാദ് മുഖർജിക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. വിരാട് പുരുഷ സങ്കല്പത്തിലൂടെ ദീൻദയാൽ ഉപാധ്യായ അറിയുക പോലുമില്ല. ദീൻദയാൽ ഉപാധ്യായയുടെ സർക്കുലർ വന്നപ്പോൾ ഞങ്ങളുടെ സ്കൂളിലെ സോഷ്യൽ സയൻസിൻ്റെ ടീച്ചർ ആരുടെ പേരാണോ എന്തോ ഒരു പേര് പറഞ്ഞു, എന്തോ ഒരു കാര്യം ആലോചിക്കണമെന്ന് പറയുന്നു, എന്നും മനസ്സിലായില്ല ആരാണ് ഏതാണ്, ഏതോ ഒരു ദയനോ ഏതോ ഒരു ദീനോ ഒക്കെയാണ്, ദീനം ദയ എന്തൊക്കെയാണ് അത് സ്കൂളുകളിൽ തന്നെ പറയും. ഇത് വേണമെങ്കിൽ പറയാം, ഇത് നെഹ്റുവിനെ നിങ്ങൾക്ക് നെഹ്റുവിൻ്റെ പ്രോജക്റ്റ്, ഇന്ത്യ ഒരു നെഹ്റുവിൻ്റെ പ്രോജക്റ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടി ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ വിദ്യാഭ്യാസത്തിൻ്റെ മസ്തിഷ്ക പ്രക്ഷാളനം എന്നൊക്കെ നമുക്ക് പറയാം. സംഭവം എന്തെങ്കിലും ദീൻദയാൽ ഉപാധ്യായം ഇന്ത്യക്കാർക്ക് അറിയില്ല, ഇൻഡിഗ്രൽ ഹ്യൂമനിസം തീരെ അറിയില്ല. ഈ ഇരിക്കുന്ന ലിറ്ററേറ്റ് ആയ ഒരു സൊസൈറ്റിയിൽ പോലും വിരാട് പുരുഷ സങ്കല്പം എന്താണെന്ന് ചോദിച്ചാൽ വലിയ പിടിയൊന്നുമില്ല. അതിനേക്കാൾ കുറച്ചുകൂടി ഡയലക്റ്റിക്സ് അറിയാം, അത്രേ അറിയത്തുള്ളൂ, അതിനേക്കാൾ കൂടുതൽ ഡയലക്റ്റിക്സ് പറയാൻ സാധ്യതയില്ല. അപ്പോൾ ദീൻദയാൽ ഉപാധ്യായെ അറിയാത്ത നമുക്ക് ഇതെങ്ങനെയാണ് ഈ ഐഡിയോളജി പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഈ മാക്സ് പറഞ്ഞ ഒരു രസകരമായ ഒരു ഒബ്സർവേഷനുണ്ട്, ഒരു ഐഡിയോളജി എപ്പോഴും ഒരു ശക്തിയായി തീരുന്നത് ജനങ്ങളുമായി സാമ്യപ്പെടുമ്പോഴാണ്, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോഴാണ്. ഈ വിരാട് പുരുഷനൊന്നും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കില്ല, ഈ ഹിന്ദു എന്ന ആശയം പോലും പ്രവർത്തിക്കില്ല. ആശയം അടിസ്ഥാനമായി പ്രവർത്തിക്കുമ്പോൾ അതിനകത്ത് കാസ്റ്റിസം വരും, ദൈനംദിന ജീവിതത്തിന് ഒരു പ്രയോജനമില്ലാത്ത സംഭവത്തെ കൊണ്ട് അവർ മുന്നോട്ട് കൊണ്ടുപോകില്ല. കാരണം കമ്മ്യൂണിറ്റി ലൈഫ് എന്ന് പറയുന്ന കാര്യം ഹിന്ദു എന്ന് പറയുന്ന ഒരു കൺഗ്ലോമറേഷനിലില്ല. മുസ്ലിങ്ങൾക്കുണ്ട്, തന്നെ മുസ്ലിങ്ങൾക്ക് ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടൊരു കമ്മ്യൂണിറ്റി ലൈഫ് ഉണ്ട്, അത് വേറെ കുഴപ്പം പിടിച്ചതാണ്, വേറെ കാര്യം. പ്ലെയിൻ ഫോക്സിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ എന്താ പ്രശ്നം ചോദിച്ചാൽ, ഈ പ്രത്യേക ശാസ്ത്രങ്ങളെ വളരെ കൃത്യമായും ജനങ്ങളുടെ ഇടയിൽ ഒരു ശക്തിയായിട്ട് ഉപയോഗിക്കാൻ ജനങ്ങൾ തിരിച്ചറിയുന്ന ഒരു സിമ്പിൾ വേണം. ജനങ്ങൾ തിരിച്ചറിയുന്ന സിമ്പിളല്ല വിരാട് പുരുഷൻ, ജനങ്ങൾ ഇന്നവരെ കണ്ടിട്ടില്ലാത്ത സാധനമാണ് ആത്മാവ്, ജനങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത സംഭവമാണ് പ്രകൃതി എന്നൊക്കെ പറയുന്ന സാധനം. അവർക്ക് പ്രകൃതി എന്നൊക്കെ പറഞ്ഞാൽ തൊട്ട് മുമ്പിലിരിക്കുന്ന കടലും മലയും കുന്നും ഒക്കെയാണ്, അല്ലാത്ത പ്രകൃതിയെക്കുറിച്ചൊന്നും അവർക്ക് വലിയ സങ്കല്പങ്ങളൊന്നുമില്ല. പക്ഷെ പശു അങ്ങനല്ല, ദൈനംദിന ഉപജീവന മാർഗമായി പശുവിനെ ബന്ധിക്കുന്നതോടു കൂടിയാണ് ഇവർ മറ്റൊരു പ്ലെയിൻ, ഇതിനെ നമ്മൾ പറയുന്നത് തുല്യത നടിക്കൽ എന്നാണ്, പ്ലെയിൻ ഫോക്സ്. അങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു പ്രത്യേക ശാസ്ത്രത്തെ കൊണ്ട് ചെല്ലുന്ന സിമ്പിളാക്കി മാറ്റുന്നു. ഈ ഇത് ചർച്ച ചെയ്യുന്ന സമയത്താണ് തണ്ടറി പാക്കിസ്ഥാൻ എന്ന് വിളിക്കുന്നത്. ഈ ഇത് നിരോധിച്ച, അല്ലെങ്കിൽ ഇത് നിരോധിക്കണമെന്ന് ആവശ്യപ്പെടുന്ന രാജ്യത്താണ്, ഇതിനെതിരെയുള്ള പ്രതിഷേധം ഉണ്ടാകുന്ന സംസ്ഥാനത്തെയാണ് തണ്ടറി പാക്കിസ്ഥാൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ടൂൾ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് ഗിൽറ്റ് ബൈ അസോസിയേഷൻ എന്നൊരു സാധനമാണ്, അത് ഫാലസിയാണ്. ഗിൽറ്റ് ബൈ അസോസിയേഷൻ, ഈ ടൈംസ് ഓഫ് ഇന്ത്യ ചർച്ചയിൽ അന്നം ഗോസ്വാമി പറയുന്നൊരു വാചകമുണ്ട്, യു ആർ മോർ ഡേഞ്ചറസ് ടു ദിസ് കൺട്രി ദാൻ മവോയിസ്റ്റ് ആൻഡ് ടെററിസ്റ്റ്. ഉമർ ഖാലിദിനെയൊക്കെ വിളിച്ചിരുത്തി ചർച്ച പാനലിസ്റ്റ് ചർച്ച നടക്കുന്ന സമയത്ത് അന്നം ഗോസ്വാമി പറയുകയാണ്, യു ആർ മോർ ഡേഞ്ചറസ് ടു ദിസ് കൺട്രി ദാൻ മവോയിസ്റ്റ്. മവോയിസ്റ്റുകളെക്കാൾ കൂടുതൽ നിങ്ങൾ ഈ രാജ്യത്തിന് അപകടകാരികളാണ്, ടെററിസ്റ്റുകളെക്കാൾ കൂടുതൽ അപകടകാരികളാണ്. അവരെന്ത് ചെയ്തു, അവർ ജെ എൻ യു എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പഠിക്കാൻ പോയി, അവർ ഡിഗ്രി പാസ്സായി, അവർക്ക് എൻട്രൻസ് കിട്ടി, അവർ പഠിക്കാൻ പോയി, ലൈബ്രറിയിൽ പോയി പുസ്തകമെടുത്തു വായിച്ചു, പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് കാര്യമായ ധാരണകൾ ഉണ്ടാവുകയോ ഉണ്ടാവാതിരിക്കുകയോ ചെയ്യുന്ന ഘട്ടത്തിൽ അവർ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ തെരുവിലേക്ക് ഇറങ്ങി. യു ആർ മോർ ഡേഞ്ചറസ് ടു ദിസ് കൺട്രി എന്ന്.
എന്നാണ് ജെ എൻ യുവിലെ ആൾക്കാരെ കുറിച്ച് പറയുന്നത്. ഇതേപോലെയാണ് ഗിൽറ്റി ബൈ അസോസിയേഷൻ ആണ് കോണ്ടംസ്, കോണ്ടം ഉപയോഗിക്കുന്ന സ്ഥലമാണെന്ന് പറയും ജെ എൻ യു. നിങ്ങൾ എങ്ങനെയാണ് ലൈബ്രറി, വളരെ മനോഹരമായ ലൈബ്രറി ജെ എൻ യു പരിസരത്ത് പോയിട്ടുള്ളവർക്ക് നിങ്ങൾക്കറിയാം, അവിടുത്തെ ലൈബ്രറി ലൈഫ്, അവരുടെ വിദ്യാർത്ഥികളുടെ പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങൾ എന്തോ ആവട്ടെ, വളരെ മികച്ച വായന അന്തരീക്ഷവും പ്രതികരണ അന്തരീക്ഷവും ഉള്ളൊരു സമൂഹമാണ് ജെ എൻ യുവിലുള്ളത്. അവിടെ കോണ്ടം നിക്ഷേപിക്കുന്ന സ്ഥലമാണെന്ന് പറയുമ്പോൾ ഗിൽറ്റ് ബൈ അസോസിയേഷൻ എന്ന ടെക്നിക്കാണ് ഉപയോഗിക്കുന്നത്. ചാനലിൽ ഒരു 1000 തവണ ഇത് ആവർത്തിക്കുമ്പോൾ ജെ എൻ യുവിലേക്ക് മകനെ വിടണോ വേണ്ടോ എന്നൊരു ആശങ്കയിലാവും ശരാശരി മലയാളി ആയിട്ടുള്ളൊരു കുട്ടി. ഇത് ഗിൽറ്റ് ബൈ അസോസിയേഷനിലൂടെ സംഭവിക്കുന്നതാണ്. ബാൻഡ് വാഗൺ എന്ന് പറയുന്ന മറ്റൊരു ടെക്നിക്കാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ദ നേഷൻ സ്റ്റിൽ വാണ്ട്സ് ടു നോ, ഈ രാജ്യം അറിയാൻ ആഗ്രഹിക്കുന്നു. ഈ രാജ്യത്തിൻ്റെ രൂപപ്പെടലിനെ കുറിച്ച് പറഞ്ഞു, ഈ ഇത് ഏത് രാജ്യത്തെ കുറിച്ചാണ് അർണബ് ഗോസ്വാമി പറയുന്നത്, വെദർ ദിസ് ഇസ് എ റിപ്പബ്ലിക് ഇന്ത്യ, ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ കുറിച്ചാണോ പറയുന്നത്. ഇന്ത്യൻ റിപ്പബ്ലിക്കിനാണെങ്കിൽ അത് ടൈം സ്റ്റാമ്പിലൂടെ അറിയേണ്ട ആവശ്യമില്ല ഇന്ത്യൻ റിപ്പബ്ലിക്കിന്. പകരം ഹിന്ദു നേഷൻ എന്ന നേഷൻ ആണെങ്കിൽ നേഷൻ വാണ്ട്സ് ടു നോ, ദ ഹിന്ദു നേഷൻ വാണ്ട്സ് ടു നോ. അർണബ് ഗോസ്വാമിയുടെ നേഷൻ ഹിന്ദു നേഷൻ ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ആർദ്ദത്തിൽ. ഇതാണ് ടെസ്റ്റിമോണിയൽസ് പറയുന്നത്. ടെസ്റ്റിമോണിയൽസും കൂടി വരുന്ന സമയത്ത് ടെസ്റ്റിമോണിയൽസ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കില്ല, പക്ഷേ അപ്പീൽ ടു അതോറിറ്റി എന്ന ഫാലസിയാണ്. നിങ്ങൾ കുറച്ചുകൂടി ഉയർന്ന സ്ഥാപനം അവർ സാക്ഷ്യപ്പെടുത്തിയാൽ അതിന് സാധ്യതയുണ്ട്. സുപ്രീം കോടതിയുടെ വെഡിക്റ്റ് പരസ്യ ക്യാമ്പയിൻ ചെയ്ത ചാനലാണ് റിപ്പബ്ലിക്ക്. റിപ്പബ്ലിക്ക് നാഷണൽ ആന്തം ഫസ്റ്റ്, സുപ്രീം കോടതിയുടെ വെഡിക്റ്റ് വരുന്ന സമയത്ത് ടൈംസ് ടവറിൽ അടിച്ചു വന്ന സ്ക്രോളാണ് നാഷണൽ ആന്തം ഫസ്റ്റ് നോ കോംപ്രമൈസ്. ഇത് ചാനലിൻ്റെ ചർച്ച ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നേ ഉള്ളൂ. നാഷണൽ ആന്തം പാടുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണോ വേണ്ടയോ എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി വിളിച്ച ചാനലിൻ്റെ സ്ക്രോൾ പോകുന്നത് നാഷണൽ ആന്തം ഫസ്റ്റ് എന്നാണ്. സോ ഇതൊരു ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉള്ളിൽ ഒരു ഫാസിസ്റ്റ് സ്വഭാവത്തോടു കൂടി ചർച്ചയ്ക്ക് വിളിക്കുന്നത്. ഈ ഒരു ഫാസിസ്റ്റ് എങ്ങനെയാണ് ചർച്ച ചെയ്യുക, ഒരു ഫാസിസ്റ്റ് ചർച്ച എന്ന് പറയുന്നത് ഇങ്ങനെ ഇരിക്കും. അതായത് നിങ്ങൾ ചർച്ച ചെയ്യാൻ നിങ്ങളെ വിളിക്കും, പക്ഷേ നിങ്ങൾ മിണ്ടരുത്, ഞാൻ നിങ്ങളുടെ മേലിൽ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കും. ആദ്യം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു, വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു നാഷണൽ ആന്തം ഫസ്റ്റ്. ഇത് സ്ഥിരീകരിക്കപ്പെട്ടതാണോ എന്ന് എനിക്കറിയില്ല. രണ്ട് ആശയങ്ങളുണ്ട്, രീതിയിൽ കാണാറുണ്ട്. 1947 ഓഗസ്റ്റ് മാസം 29-ാം തീയതി മഹാത്മാഗാന്ധി നാഷണൽ ആന്തം പ്ലേ ചെയ്തപ്പോൾ എഴുന്നേറ്റില്ല എന്നൊരു വാർത്തയുണ്ട്. അത് നാഷണൽ ആന്തം ആണോ നാഷണൽ സോങ് എന്ന് പറയാൻ പോലും കഴിയില്ല, വന്ദേമാതരമാണോ എന്ന് സംശയമുണ്ട്. പക്ഷേ എന്താണെങ്കിലും അതിനൊടുവിൽ ഗാന്ധിജി പറഞ്ഞൊരു വാചകമുണ്ട്, ഈ ദേശീയഗാനം ദേശീയഗീതം കേൾക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നത് പഴഞ്ചൻ ഏർപ്പാടാണ് എന്നാണ് രാഷ്ട്രപിതാവായ ഗാന്ധിജി പോലും 1947 പറഞ്ഞത്. അപ്പോഴാണ് അർണബ് ഗോസ്വാമി പറയുന്നത് നാഷണൽ ആന്തം ഫസ്റ്റ് നോ കോംപ്രമൈസ് എന്ന ടെസ്റ്റിമോണിയിൽ ഉപയോഗിക്കുന്നത്. ഇവിടെയാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമ്മൾ കൺക്ലൂഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പാകിസ്ഥാൻ്റെ തലവേദന എന്നുള്ളത് എങ്ങനെയാണ് പാകിസ്ഥാൻ്റെ തലവേദനയിലേക്ക് അർണബ് ഗോസ്വാമി എത്തിയത് എന്നുള്ളത് യൂറോപ്പിൻ്റെ ചരിത്രത്തിലൂടെ ദേശരാഷ്ട്രങ്ങൾ നിർമ്മിക്കപ്പെട്ട ഇന്ത്യൻ പരിസരത്തിലൂടെ ഈ ഹിന്ദുത്വ എന്ന് പറയുന്ന ആശയം വന്ന 1920-കൾക്ക് ശേഷം സജീവമായ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഹിച്ച പങ്കിൻ്റെ അടിസ്ഥാനത്തിലൂടെ നമുക്ക് വിശദീകരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യം, നമ്മുടെ ഈ ഗുപ്തനും അപ്പുറത്തേക്ക് ഇൻഡസ് സിവിലൈസേഷനിലേക്ക് നമ്മൾ പോയാൽ ആ സിന്ധു നദീതട സംസ്കാരം ഇപ്പോൾ എവിടെയാണ് സാർ എന്ന് നമ്മൾ അർണബ് ഗോസ്വാമിയോട് തിരിച്ചു ചോദിച്ചാൽ അർണബ് ഗോസ്വാമി പറയും അത് ഇന്ത്യയിലല്ലല്ലോ, തലവേദനയുള്ള പാകിസ്ഥാനിലാണ്. കാര്യം സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ജോഗ്രഫിക്കൽ ടെറിട്ടറിയുടെ 87% ഇരിക്കുന്നു പാകിസ്ഥാനിൽ. അത് ഇന്ത്യയിലെ സിന്ധു നദിയേക്കാൾ പാകിസ്ഥാനിലെ ഗോവൽ എന്ന് പറയുന്ന നദിക്കായിരിക്കും ഇപ്പോൾ കൂടുതൽ ഇണങ്ങി ചേരുക. ഇന്ത്യയിൽ ജനഗണമനയിലുള്ള സിന്ധു പോലും പാകിസ്ഥാനിലാണ്. എന്നിട്ട് പാകിസ്ഥാനിൻ്റെ തലവേദനയാണ് നമ്മളെന്ന് പറയുമ്പോൾ എന്ത് ആശയമാണ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഉണ്ടാകുന്നത് ഇവിടെയാണ്. ചുരുക്കത്തിൽ ബെനഡിക്ട് ആൻഡേഴ്സൺ പറയുന്നത് പോലെ ഒരു കാലഘട്ടത്തിൽ അച്ചടി മാധ്യമങ്ങൾ ഒരു ദേശീയത എന്നൊരു സഹജബോധം സമൂഹത്തിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചുവെങ്കിൽ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വളരെ വേഗത്തിൽ അതിൻ്റെ 10 മടങ്ങ് ശരവേഗത്തിൽ അത്തരം ബോധങ്ങളെ നിരന്തരം നമ്മൾ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതിനുള്ള വിവിധ പ്രചരണ സംഗീതങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ തെളിവായി നമുക്കിതിനെ കാണാൻ സാധിക്കും. അതെപ്പോഴും നിൽക്കുന്നത് ചാൾസ് ഡീഗൾ പറയുന്നത് പോലെ ശത്രുവിൻ്റെ മുഖം മുന്നിൽ കണ്ടാൽ മാത്രമേ നാഷണലിസത്തിന് നിൽക്കാൻ കഴിയും. ശത്രു എന്നുള്ളത് നാഷണലിസത്തിൻ്റെ പ്രാഥമിക യുക്തിയാണ്. നാഷണലിസം നിലനിൽക്കണമെങ്കിൽ അത് ആവശ്യമുണ്ട്. നമ്മൾ കരുതുന്നത് പോലെ അത്ര ബെനവലൻ്റായ നന്മ ജനോപകാരപ്രദമായ ഒരു ആശയമല്ല നാഷണലിസം എന്ന് പറയാൻ വേണ്ടിയാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. ആ നാഷണലിസം എന്നുള്ളത് പാകിസ്ഥാൻ്റെ മൈഗ്രൈനെ കാണാതെ കഴിയില്ല. ഇന്ന് പാകിസ്ഥാൻ്റെ മൈഗ്രൈനാണ്, നാളെ പാകിസ്ഥാൻ മൈഗ്രൈനെ ആയിരിക്കില്ല ടി വി ടാഗ്ലൈൻ ഇടുക ഇസ്ലാമിക് മൈഗ്രൈൻ, നാളെ ക്രിസ്ത്യൻ മൈഗ്രൈൻ, പിന്നെ കമ്മ്യൂണിസ്റ്റ് മൈഗ്രൈൻ, റാഷണലിസ്റ്റ് മൈഗ്രൈൻ, യുക്തിവാദികളുടെ തലവേദന എന്ന് ഷാലോൺ ചാനൽ ഇടുന്നത് പോലെയാണ് പാകിസ്ഥാനിൻ്റെ തലവേദന ഇന്ത്യയുടെ ഇടുന്നത്. ഇതിന് പിന്നിലുള്ള യുക്തി ദ്വന്ദ്വ നിർമ്മിതിയാണ്, അപരനിർമ്മിതി, അല്ലെങ്കിൽ നീ അപരനും ഞാൻ ഹീറോയുമാണ്,
നീ വില്ലനും ഞാൻ ഹീറോയുമാണ്. വില്ലനെ കാണാതെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ടാഗോർ 1917 മൂന്ന് വ്യത്യസ്ത ദേശീയതകളെ കുറിച്ച് പഠിച്ചിട്ട് എഴുതിയത്, എന്തൊക്കെ പറഞ്ഞാലും മാനവികത അല്ലെങ്കിൽ ഹ്യൂമാനിറ്റിയാണ് എൻ്റെ അവസാനത്തെ റെഫ്യൂജി, നാഷണലിസമോ പെട്രിയോട്ടിസമോ എൻ്റെ ആത്മീയ അഭയസ്ഥാനമല്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. സോ പാകിസ്ഥാൻസ് മൈഗ്രേൻ എന്ന് അന്നം ഗോസ്വാമിക്ക് പറയാം. പക്ഷേ പാകിസ്ഥാന് കൊടുക്കാനുള്ള 55 കോടിക്ക് വേണ്ടി സത്യാഗ്രഹം അനുഷ്ഠിച്ച ഒരു മനുഷ്യൻ രാഷ്ട്രപിതാവായി കരുതപ്പെടുന്ന ഒരു രാഷ്ട്രത്തിന് അത് കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ വാദത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. താങ്ക് യു. സ്വയം വിശേഷിപ്പിക്കുന്നത് കാരുണ്യത്തിൻ്റെ നിറകുടമായ പൈതൃക രാജ്യത്തിൻ്റെ ഈ മുടിയനായ പുത്രനെ ഈ ജയിലിൽ നിന്ന് വിടുകയാണെങ്കിൽ ബ്രിട്ടീഷ് മൂല്യങ്ങളെ പിൻപറ്റുന്ന ഒരു വലിയ തലമുറയെ ഞാൻ സമ്മാനിക്കാം എന്നാണ്. രണ്ടാമത്തെ കത്തിലാണ് ആരാണ് ഹിന്ദു ആയിരുന്ന ഈ ഒന്നാം സ്വാതന്ത്ര്യസമരത്തിൻ്റെ സമയത്ത് എങ്ങനെയാണ് ഗുപ്തൻ്റെ കാലഘട്ടം ചതിച്ചതെന്ന് പറയുന്ന പോലെ സവർക്കർ എന്ത് ചെയ്തു എന്നുള്ളതിൻ്റെ ചോദ്യമാണ്. സവർക്കർ ഇന്ന് പാർലമെൻറ്റിലുണ്ട്, അതാണ് ഏറ്റവും രസകരമായ കാര്യം. ഓക്കെ സർ, വളരെ രസകരമായ ഒരു ചോദ്യമാണ്. കാര്യം ഇതിനൊരു നേരിട്ട് ഉത്തരം എനിക്കില്ല. കാരണം ഇതിന് രണ്ട് ഒരു മറുപടി ഞാൻ കേട്ടൊരു മറുപടി ഞാൻ പറയാം. ഈ ഗൂർഖ റെജിമെൻറ്റും ആസാം റൈഫിൾസും പ്രാദേശികമായിട്ട് വിവിധ റെജിമെൻറ്റുകളായി അവരുടെ എത്തിനിസിറ്റിയുടെ അടിസ്ഥാനത്തിൽ റെജിമെൻറ്റുകളെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനൊരു ഗുണമുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. അതൊരു ഗുണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇന്ത്യ മഹാരാജ്യത്തെ ഏതെങ്കിലും ഒരു ഹിന്ദു രാഷ്ട്ര തലവന് വിചാരിച്ചാൽ ഇന്ത്യൻ സേനയുടെ പൂർണ്ണമായിട്ടുള്ള കമാൻഡ് കിട്ടുമോ എന്നൊരു ചോദ്യമുണ്ട്. അതായത് വളരെ സിമ്പിളായി പറഞ്ഞാൽ 2025 ആകുമ്പോഴേക്കും RSSന്റെ തലവൻ ഇന്ത്യൻ പ്രസിഡന്റ് ആയാൽ നാളെ ഇന്ത്യയിലെ തന്നെ ഒരു പാകിസ്ഥാനെതിരെ വളരെ റിലീജിയസ് ആയ ഒരു മൂവ്മെൻറ്റ് നടത്താൻ ആഹ്വാനം ചെയ്താൽ ആസാം റൈഫിൾസും ഗൂർഖ റെജിമെൻറ്റും ഈ പറയുന്ന കാസ്റ്റ് ഗ്രൂപ്പിൽപ്പെട്ട റെജിമെൻറ്റുകളും എങ്ങനെയായിരിക്കും അതിനെ പ്രതികരിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഒരു പഠനത്തിന് സാധ്യതയുണ്ട്. എനിക്കതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായ ചിത്രമില്ല. ഈ ഗൂർഖ റെജിമെൻറ്റിനും ഇതിനെയൊക്കെ ജാതീയമായ എത്തിനിസിറ്റിയെ അതിജീവിച്ചുകൊണ്ടാണോ ഇനി നേരത്തെ അങ്ങ് സൂചിപ്പിച്ച പോലെ പട്ടാളത്തിന് ട്രെയിനിങ് കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ തന്നെയാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. പക്ഷേ അടിസ്ഥാനമായി അപ്പോഴും നിൽക്കുന്നത് ഗൂർഖ റെജിമെൻറ്റിൽ പോയി മലയാളിക്ക് പോകാൻ പറ്റുമോ? ഗൂർഖ റെജിമെൻറ്റ് ആസാം റൈഫിൾസിലേക്ക്. ആ അപ്പോൾ ആസാം, അപ്പോൾ ഗൂർഖ റെജിമെൻറ്റിൽ പോകുമ്പോൾ ആസാം മലയാളി പോകുമ്പോൾ അയാൾക്ക് എങ്ങനെയാണ് ഗൂർഖ റെജിമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കാൻ കഴിയുക? മലയാളി എന്നുള്ള ആസാം റൈഫിൾസിൽപ്പെട്ട ഒരാൾ പേര് മാത്രം ആസാം റൈഫിൾസ് എന്നിരിക്കുകയും അയാൾ മലയാളി ആവുകയും ചെയ്യുമ്പോൾ അയാളുടെ സ്വത്ത് ബോധത്തിനൊരു പ്രശ്നം വരും എന്നൊരു ചോദ്യമാണ്. സംശയം ചോദിച്ചോളൂ, ഞാൻ വേറെ കാര്യത്തിൽ പോകുന്നില്ല. അപ്പൊ ഈ ഹനുമാൻ ക്ഷേത്രങ്ങൾ എന്തിനാ? വർഷത്തിൽ
എനിക്ക് ഈ ഈ ആർഗ്യുമെന്റ് എത്രത്തോളം സാധ്യതയുണ്ടെന്ന കാര്യത്തിൽ എനിക്ക് പ്രശ്നമുണ്ട്. കാരണം ഇപ്പൊ പട്ടാളത്തിൽ ചേരാൻ പോകുന്ന ഒരാൾ അയാൾ ഈ ഗൂർഖ റെജിമെന്റ് കണ്ടിട്ടായിരിക്കും പട്ടാളത്തിൽ ചേരാൻ പോകുന്നത്, അല്ല? അപ്പോൾ സ്വാഭാവികമായും അതിൽ തന്നെ പൊളിഞ്ഞില്ലേ? അതായത് അയാളെ പിടിച്ചു നിർത്തണമെങ്കിൽ പട്ടാളം എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രം മതി. മിലിറ്ററി ചേരാൻ പോകുന്ന ഒരാൾ സ്വാഭാവികമായും അയാളുടെ മതബോധം അവിടെ പ്രോത്സാഹിപ്പിക്കപ്പെടുമെന്നുള്ളത് കൊണ്ടല്ല പോകുന്നത്. അയാൾ പോകുന്നത് ഒന്നാമത്തെ കാര്യം നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ജോലി വേണം എന്നുള്ളത് കൊണ്ടാണ്. ഇറ്റ്സ് എക്കണോമിക് ആയിട്ടുള്ള യൂട്ടിലിറ്റേറിയൻ ആയിട്ടുള്ള സിമ്പിൾ യൂട്ടിലിറ്റേറിയൻ ലോജിക്കാണ്. അതിന് ജാതി മതം ഒന്നുമില്ല. അപ്പം ഇന്ത്യൻ മിലിറ്ററിക്ക് ഇത് കളഞ്ഞാലും ഇന്ത്യൻ മിലിറ്ററിക്ക് ആൾക്കാരെ കിട്ടും. അപ്പം സ്വാഭാവികമായി അതാണ്. അപ്പം സെക്യുലർ ആയിട്ടുള്ളൊരു രാജ്യത്ത്, ഫോർ എക്സാമ്പിൾ യു പി എസ് സി പരീക്ഷയിൽ ഇപ്പോൾ സിവിൽ സർവീസ്, ഇത് ഇതേ ലോജിക്ക് സിവിൽ സർവീസിലേക്ക് കൊണ്ടുവന്ന എങ്ങനെയിരിക്കുന്ന ആലോചിച്ചു. സിവിൽ സർവീസിൽ കൊണ്ടുവന്നിട്ട് ആസാം കളക്ടേഴ്സ് അല്ലെങ്കിൽ ആസാം സർവീസ്, സ്റ്റേറ്റ് സർവീസ് ഉണ്ട്, ഞാൻ സെൻട്രൽ സർവീസിൻ്റെ ഭാഗമായിട്ട് ഒരു ആസാം സർവീസ് വരുന്നു, മലയാളി സർവീസ്, മദ്രാസി സർവീസ്, ഉത്തരേന്ത്യൻ സർവീസ് എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ എത്ര എത്രമാത്രം കോമഡി ആയിരിക്കുന്നു ആലോചിച്ചു നോക്കി. അയാൾ സിവിൽ സൊസൈറ്റിയിൽ വിഭാഗീയമായ റെജിമെൻറ്റൈസേഷൻ സിവിൽ സൊസൈറ്റി നടക്കുന്നില്ലെങ്കിൽ അത് മിലിറ്ററിയിലും സാധ്യമാകാൻ പാടില്ല. മിലിറ്ററിയിൽ അത് നടക്കുന്നില്ല. കാരണം അങ്ങ് നേരത്തെ അങ്ങ് പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്, എനിക്ക് വളരെ രസകരമായി തോന്നുന്നത്. ഇത് ഇതൊരു അനക്ഡോട്ടാണ് കേട്ടോ, അതുകൊണ്ട് അതിന് എത്രത്തോളം സാധ്യതയുണ്ടെന്ന് അറിയത്തില്ല. എന്നാൽ പോലും കേരള എക്സ്പ്രസ്സിൽ നിങ്ങൾ ഡൽഹിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിസാമുദ്ദീൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ പട്ടാളത്തിൽപ്പെട്ട ആളുകളോട് നിങ്ങൾ അവരുടെ രാഷ്ട്രീയ അഭിരുചികളെക്കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ലീനിയർ ആയിട്ടുള്ള ഭൂരിപക്ഷ അഭിപ്രായം കിട്ടാൻ സാധ്യതയുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ, ദേ ലോങ് ഫോർ എ സ്ട്രോങ് മസ്കുലീൻ ഹീറോ അറ്റ് ദി ടോപ്പ്. ഒരു ആണധികാരത്തിൻ്റെ സർവശക്തിയുമുള്ള അഗ്രണ്ടൈസിങ് ആയിട്ടുള്ള ശക്തിക നാഷണലിസ്റ്റിനെ അവർ എപ്പോഴും ആർമിയുടെ കോറിൽ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് എ കെ ആൻ്റണി ഡിഫൻസ് മിനിസ്റ്റർ ആകുമ്പോൾ അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും എ കെ ആൻ്റണി ഡിഫൻസ് മിനിസ്റ്റർ ആകുമ്പോൾ എൻ്റെ അടുത്ത് അനക്ഡോട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എ കെ ആൻ്റണി അല്ലല്ലോ ആവേണ്ടത്, എ കെ ആൻ്റണി ഡിഫൻസ് മിനിസ്റ്ററിൻ്റെ തലപ്പത്തല്ല വരും. പക്ഷെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യം അടിസ്ഥാനമായി കോൺസ്റ്റിറ്റ്യൂഷൻ, ഇഫ് യു ഫോളോ ദി കോൺസ്റ്റിറ്റ്യൂഷൻ റിഗറസ്ലി, വയലൻസിനെ പൂർണ്ണമായും നിരാകരിച്ചൊരു കോൺസ്റ്റിറ്റ്യൂഷനാണ്. ആ വയലൻസിനെ പൂർണ്ണമായും നിരാകരിച്ച ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മസ്കുലീൻ അല്ല അടിസ്ഥാനമായി. മസ്കുലീൻ അല്ലാത്ത ഭരണഘടനയുള്ളൊരു രാജ്യത്ത് മസ്കുലീനായ ഒരു ഓർഗനൈസേഷൻ നേരിടുന്ന ഒരു കോൺഫ്ലിക്റ്റാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. അത് ഘടനാപരമായി അങ്ങ് പറഞ്ഞതുപോലെ ബലം എന്നുള്ളത് ആണിൻ്റെ കുത്തകയായി തീരുന്ന അവസ്ഥ. ഇസ്രായേലിൽ പോയി ഇങ്ങനെയൊന്നുമില്ല, ഇസ്രായേലിൽ അങ്ങനെ കാര്യങ്ങൾ മസ്കുലൊന്നുമില്ല. അവിടെ ഒന്നാന്തരമായിട്ട് അല്ല ഒന്നാന്തരം സ്ത്രീകൾ കമാൻഡോകളായിട്ടുള്ള ഓപ്പറേഷനുണ്ട്. അവരുടെ മൊസാദ് എന്ന് പറയുന്നത് സ്ത്രീ കമാൻഡോസുണ്ട്, വിമൻ കമാൻഡോസ് വളരെ പവർഫുള്ളാണ്. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോഴും ഈ ഒരു ട്രഡീഷണൽ സംഭവം നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണമായി നമ്മൾ അതിലേക്ക് വന്നാൽ ഇത് ഈ ഒറ്റ പോയിന്റാണ്. മസ്കുലീനായ അഗ്രൻഡൈസിങ് ആയ ശക്തികനായ ഒരാളെ മിലിറ്ററി കമാൻഡ് എപ്പോഴും പ്രതീക്ഷിക്കുന്നു, രേഖശിലാരൂപത്തിലുള്ള ഒന്ന്. അതിന് ഏറ്റവും നല്ലത് ഇന്ത്യയിൽ ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാവലാണെന്ന് വിശ്വസിക്കുന്ന ഭൂരിപക്ഷം പട്ടാളക്കാരുള്ള നാടാണ് ഇന്ത്യ. അവരെയാണ് നമ്മൾ ഇനി തിരിച്ചു പറഞ്ഞ് വിശ്വസിപ്പിക്കുക. ജനാധിപത്യമൂല്യം, ജനാധിപത്യത്തോടെ ഹ്യൂമൻ റൈറ്റ്. ഏത് സിനിമകളിലാണ് നിങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനുകളെ പ്രോത്സാഹിപ്പിച്ച് കണ്ടിട്ടുള്ളത്? എല്ലാ സിനിമയിലും ഹ്യൂമൻ റൈറ്റ് ഓർഗനൈസേഷൻസും ഹ്യൂമൻ റൈറ്റ് വാച്ചുകളും കോമഡി കഥാപാത്രങ്ങളല്ലേ? എങ്ങനെയാണ് ഒരു ജനാധിപത്യ രാജ്യത്തെ ഹ്യൂമൻ റൈറ്റ് ഓർഗനൈസേഷൻ കോമഡി ആവുന്നത്? ജനാധിപത്യത്തിന് അടിസ്ഥാനമായി പ്രിമൈസ് ചെയ്യുന്ന ഹ്യൂമൻ റൈറ്റിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുള്ള വാഗ്ദാനം കൊല്ലാൻ പോകുമ്പോൾ പോലും പാലിക്കപ്പെടേണ്ടത്. അപ്പോഴാണ് നമ്മളുടെ ചേട്ടൻ, അതും ശിവന്റെ പേരുള്ള നായകനത്തിൽ അല്ലേ? എൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്തറിയോ, ഈ ജനാധിപത്യത്തിന് കഷ്ടിച്ച 68 വർഷമേ ഇന്ത്യയിലാവുള്ളൂ. ഇന്ത്യയിൽ അതിനു മുമ്പ് ജനാധിപത്യം ഇല്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുതിരയുടെ സിമ്പലാണ്. അതായത് 1857 ഹിന്ദു രാഷ്ട്രങ്ങളെന്ന് അവകാശപ്പെടാൻ സാധ്യതയുള്ള രാഷ്ട്രങ്ങൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കൊപ്പം നിന്നു. ഗൂർഖ റെജിമെൻ്റ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അനുകൂലമായി പ്രവർത്തിച്ച സംഘടനയാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ഗൂർഖ റെജിമെൻ്റ് സ്ഥാപിക്കുന്നത്. ഗൂർഖ റെജിമെൻറ്റിന് കൂർ ആരോടായിരുന്നു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോടായിരുന്നു. ദെൻ അപ്പോൾ കൂറ് ബാധകമല്ലാത്ത ഒരു ഫോഴ്സിന് ജനാധിപത്യം ഉണ്ടെന്ന് പറയണം എന്നുള്ളത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. കൂർ ഇന്ത്യയോടാണ് എന്ന് നമ്മൾ പറയുന്നു. ഈ ഇന്ത്യയോട് കൂറുണ്ടെന്ന് പറയുന്ന ഇന്ത്യ നാളെ ഇന്ത്യ അനുവദിക്കപ്പെട്ട ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയിൽ നിന്നൊരു യൂണിറ്റ് മാറിക്കഴിഞ്ഞാൽ ആ റെജിമെൻറ്റിന് പുറത്ത് ആ പട്ടാളത്തിൻ്റെ ശത്രു രാജ്യമാണ് പിന്നെ ഇന്ത്യ. മനസ്സിലായില്ലേ? അതായത് യൂണിവേഴ്സലായ ആശയങ്ങൾക്കൊന്നും കടമില്ലാത്ത ഒരേ ഒരു സ്ഥലമാണ് സെൻറ്റർ ഓഫ് വയലൻസ്. വയലൻസിന് ഇത് പ്രശ്നമല്ല സർ. മിലിറ്ററി ഈസ് ബേസിക്കലി സ്റ്റാൻഡിങ് ഓൺ ദ കൺസെപ്റ്റ് ഓഫ് വയലൻസ്.
വയലൻസാണ് മിലിട്ടറിയുടെ ബേസിക് ആയിട്ടുള്ള തത്വശാസ്ത്രം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടായിരിക്കാം ഗാന്ധി പറഞ്ഞത് പൊട്ടാളവും പോലീസും ആവശ്യമില്ല? അത് കൊയ്യസി ഫയർ അപ്പാരറ്റസ് ആണ്, സംശയമൊന്നുമില്ല. അപ്പോൾ അത് വേണ്ടേ എന്നാണ് നമ്മുടെ ചോദ്യമെങ്കിൽ ദാറ്റ്സ് ഡിഫറെൻറ്റ്. ഇപ്പം നിലവിലുള്ള വർത്തമാനകാല സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് ആൻറ്റിബയോട്ടിക്കുകൾ ഇല്ലാതെ ജീവിക്കാനാവില്ല. എന്നാൽ ആൻറ്റിബയോട്ടിക്കുകൾ വേണോ എന്ന് ചോദ്യമുണ്ട്. ആൻറ്റിബയോട്ടിക്കുകൾ വേണം, വർത്തമാനകാലത്തിൽ ആൻറ്റിബയോട്ടിക്കുകൾ വേണം, അതിന് സംശയമൊന്നുമില്ല. വാക്സിനുകൾ വേണം. ആൻറ്റിബയോട്ടിക്കും വാക്സിനും ഇല്ലാത്തൊരു ലോകത്ത് സ്വപ്നം കാണാൻ എനിക്കതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. വർത്തമാനകാലത്ത് ഇതൊരു ഇൻഡിവിറ്റബിളായ ഓർഗനൈസേഷനായി മാറി. പക്ഷേ അതിൻ്റെ ഐഡിയോളജി അല്ല നമ്മൾ പിന്തുടരേണ്ടതെന്നുള്ളതാണ് നമ്മുടെ ലോജിക്. അതായത് അതിൻ്റെ ലോജിക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സാമൂഹിക ഘടനയെ നിർവചിക്കാൻ കഴിയില്ല. അതൊരു ഇൻഡിവിറ്റബിളായിട്ടുള്ള സാധനമാണ്, നെസസറി ഈവിളാണ് എന്നാണ് നമ്മൾ പറയുക. ഒരു നെസസറി ഈവിളാണ്, ഇറ്റ്സ് ആൻ ഈവിൾ, സ്റ്റിൽ ആൻ ഈവിൾ. ഏതുതരം മാധ്യമങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് പ്രചരണ വില ചെയ്താലും അതിൻ്റെ ഒരു ആന്തരികമായ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അധികകാലം നിലനിൽക്കാൻ കഴിയില്ല. അത് വളരെ എക്സ്പെൻസീവാണ്. ഇറ്റ് ഈസ് ടൂ എക്സ്പെൻസീവ് ടു കീപ്പ് ഇൻ എ പോസ്റ്റ് ട്രൂത്ത് സ്റ്റേറ്റ്. സത്യാനന്ദര സമൂഹത്തിൻ്റെ അവസ്ഥയിൽ നിങ്ങളെ ഏറെക്കാലം പിടിച്ചു നിർത്തുക എന്നുള്ളത് വളരെ വലിയ ചെലവ് ആവശ്യപ്പെടുന്ന ഒന്നാണ്. നിങ്ങൾ എത്ര കാലം കരച്ചിൽ സംപ്രേഷണം ചെയ്യും, നിങ്ങളെ എത്ര എയർ സ്പേസ് നിങ്ങൾ അതിന് കൊടുക്കും, എത്ര എയർ ടൈം സ്പേസ് നിങ്ങൾ കൊടുക്കും, എത്ര പ്രേക്ഷകരുണ്ടാവും നിങ്ങൾ സ്ഥിരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളെക്കാണ്. നിങ്ങൾക്ക് യു നീഡ് ചേഞ്ച്. ഇലക്ട്രോണിക് മാധ്യമത്തിൻ്റെ പ്രശ്നം എല്ലാ സമയത്തും വികാരങ്ങളെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം. നിങ്ങൾ തുടർച്ചയായി ഒറ്റ വികാരമേ കൊടുക്കുന്നുള്ളൂ. കരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി 10 ദിവസം കഴിയുമ്പോൾ നമ്മൾ എന്ത് പറയും? ദ സോക്കാൾഡ് മസ്കുലിൻ ഫിഗറൊക്കെ എങ്ങ് പോകും, 55 inches ഒക്കെ എങ്ങ് പോകും. എന്നിട്ട് നമ്മൾ പറയും കരയുന്ന പ്രധാനമന്ത്രി രാജ്യത്തിന് അപകടമാണ് എന്ന് പറയും. ഒരു തവണ കരഞ്ഞ കുഴപ്പമില്ല, ഒരു തവണ പറയുന്നത് മസ്കുലിൻ്റെ ഭാഗമാണ്. ഇടയ്ക്ക് വീഴുന്ന ഒരു കണ്ണുനീര് മസ്കുലിൻ്റെ കൂട്ടാനേ ഉപയോഗിക്കത്തുള്ളൂ. പക്ഷേ നിരന്തരമായ കണ്ണുനീർ, അപ്പം നിരന്തരമായ കണ്ണുനീർ, അപ്പോൾ അടുത്ത റോൾ കണ്ടുപിടിക്കണം. ടു എക്സ്പെൻസീവ് ടു ക്രിയേറ്റ് എ സ്റ്റോറി ഫോർ ഹിം. അടുത്ത ഒരു കഥ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അടുത്ത എന്ത് വികാരം ഉപയോഗിക്കും? അവിടെയാണ് അപ്രതീക്ഷിതമായ രാഹുൽ ഗാന്ധി ഏറി സ്കോർ ചെയ്യുന്നത്. ഗബ്ബർ സിംഗ് ടാക്സ് എന്ന് പറയുന്നത് അതും സോക്കോൾഡ് എവരിതിങ് ഈസ് എ തിയേറ്ററിക്കൽ ആക്ടിവിറ്റി. ഒരു തിയേറ്ററിക്കൽ ആക്ടിവിറ്റിയുടെ ഭാഗമായി മറ്റൊരു രാഷ്ട്രീയ നേതാവ് വന്നിട്ട് ഗബ്ബർ സിംഗ് ടാക്സ് എന്നൊക്കെ പറഞ്ഞ് കയ്യടി നേടി പോകുമ്പോൾ ക്യാമറ പിന്നാലെ പോകുന്നു. പക്ഷേ ഇതിന് മാത്രമായ ഒരു ചാൻസ്. ഇപ്പോൾ റിപ്പബ്ലിക് ടിവിയുടെ പ്രശ്നം, ഇപ്പോൾ കേരളവുമായിട്ടുള്ള ബന്ധപ്പെടുത്തിയുള്ള പ്രശ്നം, മാപ്പ് പറയേണ്ടി വന്ന് റിപ്പബ്ലിക് ടിവി, മാപ്പ് പറയേണ്ടി വന്ന് റിപ്പബ്ലിക് ടിവി അപ്പോളജീസ് ചെയ്തു. കേരളത്തിലെ മുഴുവൻ ആളുകളും പോയി പൊങ്കാലിയിട്ടില്ലേ? റിപ്പബ്ലിക് ടിവിയുടെ റേറ്റിംഗ് അടിച്ച് താഴെ കൊടുത്തില്ലേ? അപ്പോൾ ഇതിൻ്റെ പ്രശ്നം നിരന്തരമായി ആ ലൈനിന് അപ്പുറത്തും ഇപ്പുറത്തേക്കും ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ഇറ്റ് ഈസ് ടു എക്സ്പെൻസീവ്. അത് വളരെ എക്സ്പെൻസീവ് ആയതുകൊണ്ട് നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ പോലും ഇതിൻ്റെ ആന്തരിക വൈവിധ്യം കൊണ്ട് ഇത് തകർന്നു പോകും. പക്ഷേ തകർന്നു പോകുമ്പോൾ വേറൊരു രൂപത്തിലേക്ക് പോകുക എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ നമ്മുടെ പ്രശ്നം. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നു വെച്ചാൽ നമുക്ക് അത്രയും സോഴ്സ്, നമ്മുടെ കയ്യിൽ ടെക്നിക്കുണ്ട്, പക്ഷേ ക്യാപിറ്റൽ ഇല്ല. മറ്റവർ ക്യാപിറ്റലും ടെക്നിക്കും പിന്നെ ദ സോക്കോൾഡ് ഇൻ്റലിജൻസ് സാധനം എന്ന് പറയുന്ന സ്യൂഡോ ഇൻ്റലിജൻസ് സാധനവും കയ്യിലുണ്ട്. ഇത് മൂന്നും കൂടിയാണ് ഒരു പോയിസൺ കോമ്പിനേഷൻ ആക്കി വിടുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയ നല്ല ആൾട്ടർനേറ്റീവാണ്. സോഷ്യൽ മീഡിയ അത്ര എക്സ്പെൻസീവ് അല്ല, സോഷ്യൽ മീഡിയ എക്സ്പെൻസീവ് അല്ല. ജിയോ പിൻവാങ്ങുന്നിടത്തോളം കാലം, ജിയോ ഇരിക്കുന്നിടത്തോളം കാലം സോഷ്യൽ മീഡിയ എക്സ്പെൻസീവ് അല്ല. അപ്പോൾ സോഷ്യൽ മീഡിയ എക്സ്പെൻസീവ് അല്ലാത്ത കാലത്ത് പരമാവധി പ്രചരണങ്ങൾ, അതുകൊണ്ടാണല്ലോ നമ്മുടെ പ്രചരണം കൂടുന്നത്, അതുകൊണ്ടാണല്ലോ നമ്മുടെ പ്രേക്ഷകരുടെ എണ്ണം കൂടുന്നത്. ഇത്തരം ആശയങ്ങൾ അവളിലേക്ക് ചെല്ലുമ്പോഴാണ് നിങ്ങൾ ഈ പുസ്തകം വായിക്കുക. ഇപ്പോൾ സത്യാർത്ഥ പ്രകാശം വായിച്ചിട്ടുള്ള എത്ര പേര് മനുഷ്യനുണ്ടാവും? അല്ലെങ്കിൽ ഹിന്ദുത്വം എന്ന ഐഡിയോളജി രൂപപ്പെട്ടത് ഇങ്ങനെയൊരു ട്രഡീഷനിലൂടെയാണ് എന്ന് വായിച്ചവർ എത്ര പേരുണ്ടാവും? വളരെ കുറവാണ്. കാരണം എന്താ? ചരിത്ര പാഠപുസ്തകങ്ങൾ ലൈബ്രറികളിലോ MA-ക്കോ BA-ക്കോ പഠിക്കുന്ന പുസ്തകങ്ങൾ മാത്രമാണ് ഇന്ത്യയുടെ ചരിത്രം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഇത് പ്രേക്ഷകരിലൂടെ എത്തുമ്പോൾ അതിന് വൈഡ് ഓഡിയൻസ് റീച്ചല്ല കിട്ടുന്നത്, അത് നമ്മൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ പടിപടിയായി മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. വി ഹാവ് ടു സ്പീക്ക്, സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക, കാണിച്ചുകൊണ്ടേ ഇരിക്കുക, പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അതൊരു കൗണ്ടറാണ്. ആ കൗണ്ടറിലൂടെ മാത്രമേ നമുക്ക് അതിജീവിക്കാൻ പറ്റുള്ളൂ. അത് അവർ അത് ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ വലിയ പ്ലാറ്റ്ഫോമാണ്, അവരുടെ വലിയ പ്ലാറ്റ്ഫോമിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ നമുക്ക് എത്തിച്ചേരാൻ കഴിയില്ല. പക്ഷേ ഈ ചെറിയ പ്ലാറ്റ്ഫോമുകൾ അവർ മാറാൻ നമുക്ക് ആവശ്യപ്പെടാൻ കഴിയുന്ന ഒന്നാണ്. ചാനലുകൾക്ക് സ്വന്തമായി ഏറെക്കാലം നിൽക്കാനാവില്ല പെയ്ഡ് ചാനലുകൾക്ക്. ഐ വോണ്ട് ഡെയർ ടു പ്രെഡിക്റ്റ്, എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. തോന്നലുകൾ മാത്രമേ ഉള്ളൂ. തോന്നലുകൾ പെടുത്തുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ റിവ്യൂവിൻ്റെ അപകടകരമായ അവസ്ഥയിലേക്ക് 2024 പൊക്കൂടായികയില്ല. കാര്യം 2025 ഈസ് ഗോയിങ് ടു ബി എ വാട്ടർ മാർക്ക്. അത് RSS-ൻ്റെ 100th anniversary. RSS-ൻ്റെ 100th anniversary എന്നുള്ളത് ഒരു വലിയ വർഷമാണ് എന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ. കാരണം ആ പ്രോജക്റ്റ് അത്ര ഡീസൻ്റായിട്ടാണ് അവർ എക്സിക്യൂട്ട് ചെയ്തത്. താങ്ക്സ് ടു രാജീവ് ഗാന്ധി ആൻഡ് രാമായണ ആൻഡ് മഹാഭാരത. ആ നീറ്റായിട്ട് എക്സിക്യൂട്ട്. അതിനുള്ള സാഹചര്യങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്, വീഴുന്നുണ്ട്. ആ സാഹചര്യങ്ങളിലൂടെയാണ് കയറി പോകുന്നത്. അല്ലെങ്കിൽ അത് വളർത്തൊന്നുമില്ലായിരുന്നു. 2% നിന്ന് വളർത്താൻ 5 വർഷം കൊണ്ടൊരു മനുഷ്യനെ എങ്ങനെ സാധിക്കും? എൽക്കാൻ്റെ അന്ന് രണ്ട് രീതിയിലുള്ള, നമുക്കത് പിന്നീട് മറ്റൊരു ചർച്ചയിലേക്ക് മാറ്റി വയ്ക്കാം.
സമയത്തിൻ്റെ പ്രശ്നം. യെസ് യെസ് ഇപ്പം അതിന് വളരെ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളിപ്പോൾ യദുകിഷൻ്റെ ശ്രീകോവിൽ പ്രവേശനത്തെ കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. യദുകിഷൻ ശ്രീകോവിൽ കയറുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ രാഷ്ട്രീയ പ്രവർത്തനത്തിന് അല്പായുസം മാത്രമാണെന്നും അത് വളരെ വേഗം തന്നെ തിരിച്ച് വളരെ കൃത്യമായ വലതുപക്ഷ രാഷ്ട്രീയത്തിന് അനുകൂലമായ സാഹചര്യമായിട്ട് പരിണമിക്കുകയും ചെയ്യുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വളരെ എളുപ്പമാണ് ഇതിനെ അവർക്ക് വിഴുങ്ങി എടുത്തുകൊണ്ട് പോകാൻ എളുപ്പമാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ യദുകിഷൻ അമ്പലത്തിൽ കയറുന്നത് പൂണൂരിടുമ്പോൾ, യദുകിഷൻ പൂണൂരിടുമ്പോൾ അതൊരു വിപ്ലവമാണ്. കാരണം അയാളൊരു പുതിയ സ്വത്വത്തിലേക്കുള്ള അയാളുടെ കായപ്രവേശമാണ്, അയാളുടെ ശരീരം വേറൊരു സ്വത്വത്തിലേക്ക് കയറുന്നതാണ്. അതിന് അതുകൊണ്ടാണ് മറ്റു ചില ആളുകൾക്കെങ്കിലും അതിന് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. പക്ഷെ അടിസ്ഥാനമായി അയാൾ എന്താണ് ഇടുന്നത്? അയാൾ ഇടുന്ന പൂണൂൽ മറ്റയാൾ ഊരിക്കളഞ്ഞ പൂണൂൽ ഇയാൾ എടുത്തിടുമ്പോൾ പൂണൂൽ എവിടെയുണ്ട്? ആളുകൾ മാത്രമേ ഉള്ളൂ. പൂണൂലുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് സൊസൈറ്റി പുരോഗമിച്ചു എന്ന് പറയാൻ കഴിയില്ലല്ലോ. അപ്പൊ അടിസ്ഥാനമായി പൂണൂലാണ് പ്രശ്നം. അത് യദുകിഷൻ ഇടുമ്പോഴും അത് നമ്പൂതിരി ഇടുമ്പോഴും പൂണൂൽ പൂണൂലായിട്ട് അവിടെ ആ സ്പേസ് കിടപ്പുണ്ട്. പൂണൂലിനൊരു ചരിത്രമുണ്ട്. പൂണൂലി തന്നെ വിഴുന്നു. പൂണൂലിൽ നിങ്ങളുടെ ശരീരത്തിന്റെ അടയാളമായി അങ്ങ് തീരുക ചെയ്യും. അടയാളം അതിനൊരു കുഴപ്പമുള്ളത് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ദയാനന്ദ സരസ്വതിയൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഏത് ഫ്രെയിംവർക്കിലും നമുക്ക് വ്യാഖ്യാനിച്ച് ഒതുക്കാവുന്ന ഒന്നാണ് ഹിന്ദുത്വ ഐക്യോളജി. അത് നമ്മൾ പറയും. അതുകൊണ്ടാണ് നമ്മുടെ ചിദാനന്ദപുരിയായിട്ടുള്ള നമ്മുടെ ടോക്കിൽ നമ്മൾ കണ്ടതല്ലേ, ഈ വർണ്ണാശ്രമത്തെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് ഹിന്ദുത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിലനിന്ന് പോരാനുള്ള കഴിവ്. എങ്ങനെയാണ്? പഴയ സംഭവം കിട്ടും, ജന്മം കൊണ്ട എന്നുള്ള പുസ്തകത്തെ തള്ളിപ്പറയുക. ആ തള്ളിപ്പറയുന്നതുകൊണ്ട് വലിയ തെറ്റൊന്നുമില്ല. കാര്യം അടിസ്ഥാനമായ ഭഗവത്ഗീത ടെക്സ്റ്റാണെന്ന് പറഞ്ഞിട്ടില്ല. അടിസ്ഥാനമായ ഭഗവത്ഗീത ടെക്സ്റ്റാണെന്നേ പറഞ്ഞിട്ടില്ല. വേദങ്ങൾ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് പ്രോജക്റ്റ് ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ നിരന്തരം നവീകരിക്കപ്പെടുന്ന ഒന്നാണെന്ന് പറയുന്നത് ഒരു ലൂപ്പ് ഹോളാ. അത് രക്ഷപ്പെടാനുള്ള സേഫ്റ്റി വാൽവ്. ആ ഒരു പുതിയ വേദത്തിൽ പറയുകയാണ്, ജന്മം കൊണ്ടല്ല ഇനി കർമ്മം കൊണ്ടാണ് നിങ്ങൾ ബ്രാഹ്മണനാവേണ്ടതെന്ന് പറഞ്ഞാൽ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടുമാകാം എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടുമാകാം എന്നൊരു പുതിയ വ്യാഖ്യാനം വന്നാൽ തീരാവുന്ന പ്രശ്നം. ഈ പോസിബിലിറ്റിയുടെ ഉള്ളിലാണ് നമ്മൾ വേറൊരാളെ കൂടി നമ്മൾ ആഘോഷപൂർവ്വം അമ്പലത്തിനുള്ളിലേക്ക് തിടംപേറ്റുന്നത്. അങ്ങനെ പൂണൂലിട്ട് തിടംപേറ്റുമ്പോൾ അതിന് പിന്നാലെ പോകുന്ന വിശ്വാസ പ്രമാണം പിൽക്കാല വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ നല്ല വളക്കൂറുള്ള മണ്ണിനെ ഒരുക്കി കൊടുക്കുക ചെയ്യും. അതുകൊണ്ടാണ് പല സമ്മേളനങ്ങളുടെ പോസ്റ്ററുകളിലും യദുകിഷൻ ചിഹ്നമായി തീരുന്നത്. അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. എങ്ങനെയാണ് യദുകിഷൻ ചിഹ്നമായി തീരുന്നത്? യദുകിഷൻ വലതുപക്ഷത്തിൻ്റെ സിമ്പിളാണ് യദുകിഷൻ. എങ്ങനെയാണ് വലതിൻ്റെ ഇടത്, ഇടതാവില്ലല്ലോ, വലത്തിലെ ഇടത് വളരെ പെട്ടെന്ന് വലതിൻ്റെ വലതും പിന്നീട് വലതിൻ്റെ വലതുമായി തീരാൻ സാധ്യതയുള്ള ഒന്നാണ്. വലതിൻ്റെ ഇടതിനെ ഇടതായി കണക്കാക്കുന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇഷ്യൂ അതാണ് സാർ പറഞ്ഞ ആ പ്രശ്നം. ഇത് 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 നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലും അതിനോട് ഇത്തരം വളരെ ഒന്നുകിൽ അവർ ബോധപൂർവ്വം അത് ശ്രമിക്കുന്നു, അതല്ലെങ്കിൽ ഇത്തരത്തിൽ ആഴത്തിൽ ചിന്തിക്കാതെ ശ്രമിക്കുന്നു. സാറ് പറഞ്ഞ സംഭവങ്ങൾ വളരെ ലളിതമാണ്. എന്താണ്, ഏത് ഏത് സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഏത് സ്ഥാപനത്തിലാണ് പെർസെൻറ്റേജ് വൈസ് നോക്കിയാൽ തന്നെ 70-75% അന്ധവിശ്വാസത്തിന്റെ കേന്ദ്രങ്ങളാണ് സർക്കാർ ഓഫീസുകൾ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാമല്ലോ സാർ. ഇത് ഇത് ഈ എങ്ങനെയാണ് ഈ സൊസൈറ്റി നമുക്ക് നവീകരിക്കാൻ വഴി? വി ഹാവ് ടു മേക്ക് ചേഞ്ചസ്. വിമൻസ് കോളേജിൽ നമ്മുടെ രവീന്ദ്രൻ സാറ് അടുത്ത കാലത്ത് ഒരു ഇടപെടൽ നടത്തിയിരുന്നു. അവിടെയുള്ള പ്രാർത്ഥനാ ശ്ലോകം അവസാനിപ്പിച്ചുകൊണ്ട് കൗൺസിൽ തീരുമാനമെടുത്തു. ഇന്ന് എത്രയോ സ്കൂളുകളിലും കോളേജുകളിലും ഈ പറയുന്ന പ്രാർത്ഥനാ ഗീതങ്ങളുണ്ട്. എത്ര അധ്യാപകർക്ക് കഴിയുന്നുണ്ട്? അധ്യാപകരാണല്ലോ മാറ്റേണ്ടത്. അഖിലാണ്ട മണ്ഡലത്തിൻ്റെ കഥ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞതാണ്, കഴിഞ്ഞ ഒരു ടോക്കിൽ പറഞ്ഞതാണ്. അഖിലാണ്ട മണ്ഡലവും ബിഗ് ബാങ്ങും തമ്മിലുള്ള കോൺഫ്ലിക്റ്റിനെ കുറിച്ച് ഇപ്പോഴും ഇത് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ ആ അതിനെ മാറ്റേണ്ട അധ്യാപകർ മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. സോ സാർ പറഞ്ഞ പോലെ അഭിപ്രായം ആ കൺസേൺ എനിക്കും ഉണ്ട്. അത് എൻ്റെ ഒരു സംശയമല്ല. ഈ സച്ചിൻ തെണ്ടുൽക്കർ സിക്സ് അടിക്കുമ്പോൾ അല്ലെങ്കിൽ വിരാട് കോഹ്ലി സിക്സ് അടിക്കുമ്പോൾ ഈ ഗാലറിയിലിരുന്ന് ആവേശം കൊള്ളുന്ന ഒരാൾ അയാളുടെ ആവേശവും ഈ ശിവനെ എന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന ഹനുമാൻ എന്നോ ഒക്കെ വിളിക്കുന്ന പട്ടാളക്കാരൻ്റെ ആവേശം തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം കാണും? ഗാലറിയിൽ നിന്ന് സിക്സ് അടിച്ച് പാകിസ്ഥാനെ തോൽപ്പിച്ചു. പാകിസ്ഥാൻ തോക്കണം, പാകിസ്ഥാൻ തോറ്റാൽ മാത്രമേ ഇന്ത്യക്ക് ആവശ്യം വരുത്തുള്ളൂ. ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത് പാകിസ്ഥാൻ്റെ കളിയുമായിട്ടുണ്ട്. അങ്ങനെ പഠനം തന്നെ ഉണ്ട് കേട്ടോ, രസകരമായ പഠനമാണ്. CSDS ഞങ്ങൾ CSDS ഡാറ്റ റൺ ചെയ്തുകൊണ്ടൊരു വെറുതെ ഇങ്ങനെ തമാശയ്ക്ക് പല പല വേരിയബിളുകൾ എടുത്ത് ഇങ്ങനെ കളിക്കും. ആ പല പല വേരിയബിൾ എടുത്ത് കളിക്കുന്ന കൂട്ടത്തിൽ ഈ BJPയിലെ വിശ്വസിക്കുന്ന ആളുകളും അവരുടെ ദൈനംദിന TV വാച്ചിങ് ഹാബിറ്റും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയാൻ വേണ്ടി വെറുതെ ഇത് ടാബ് റൺ ചെയ്തതാണ്. ടാബ് റൺ ചെയ്യുന്ന SPSSലിട്ട് കളിച്ചു. സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഒരു ടൂളാണ്. അപ്പോൾ അങ്ങനെ ആ വേരിയബിളിറ്റി കളക്ട് ചെയ്തപ്പോൾ ഭയങ്കര രസകരമായ സ്റ്റാറ്റിസ്റ്റിക്സ് കിട്ടി. 70% BJPയിലെ ആളുകൾ ഇന്ത്യ പാകിസ്ഥാൻ കളി കൃത്യമായി കാണുന്നവരാണ്.
പക്ഷേ അത് കമ്പയർഡ് ടു കോൺഗ്രസ് ആൻഡ് കമ്പയർഡ് ടു സി പി എം കമ്പയർഡ് ടു ബാക്കിയുള്ള റീജിയണൽ പാർട്ടീസ് അത് 30% താഴെയാണ്. അതായത് ബി ജെ പി വിശ്വസിക്കുന്ന ആളുകളിൽ 70% ആളുകൾ ഇന്ത്യ പാകിസ്ഥാൻ കളി നിരന്തരമായി കാണുന്നവരാണെങ്കിൽ അത് കോൺഗ്രസിലും മറ്റു പാർട്ടിയിലും പെട്ട ആളുകൾ 30% താഴെയാണ്. ഇതെന്തായിരിക്കും കാരണം? ഐ ഡോണ്ട് ഹാവ് എനി എക്സ്പ്ലനേഷൻ ഫോർ ദാറ്റ്. ഒരു കോറിലേഷൻ ഉണ്ട്, പക്ഷേ കോസേഷൻ എനിക്ക് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. അതായത് തമ്മിൽ ബന്ധമുണ്ട്, പക്ഷേ എന്തിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, എന്തുകൊണ്ടായിരിക്കും ഇതെന്നുള്ളത് വലിയ പഠനത്തിൻ്റെ ആവശ്യമുള്ളതാണ്. പക്ഷെ ദെർ ഈസ് എ റിലേഷൻ. ആ റിലേഷൻ അപകടം പിടിച്ച റിലേഷൻ, അപകടം പിടിച്ച റിലേഷൻ. ഇപ്പം സാർ പറഞ്ഞില്ലേ പട്ടാളത്തിന് തോന്നുന്ന ഒരു വികാരം എന്ന് പറയാം. സാർ പട്ടാളത്തിന് തോന്നുന്ന വികാരം പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിക്കുമ്പോൾ തോന്നുന്ന അതേ വികാരത്തിലാണോ നാഗാലാൻഡിലെ സ്ത്രീകളെ ഉപദ്രവിക്കാൻ പട്ടാളം പോകുന്നത്? ആശാരി, പട്ടാളക്കാരൻ, കുതിര, ഇവർക്ക് മൂന്നിനും ഒരേ സ്വഭാവമാണ് എന്ന് ആനന്ദ് എഴുതുന്നുണ്ട്. കാരണം കുതിരയുടെ പ്രശ്നം, ഏറ്റവും നല്ല നാഷണൽ സിമ്പിൾ കുതിരയാണ് കേട്ടോ, അതിനൊരിക്കലും കഴുതയില്ല, ഏറ്റവും നല്ല നാഷണൽ സിമ്പിൾ കുതിരയാണ്. കുതിരയുടെ പ്രധാനപ്പെട്ട പ്രശ്നം, കുതിരയുടെ ചെവി നിങ്ങൾ പുറത്ത് മറച്ചു കളഞ്ഞാൽ പുറത്തിരിക്കുന്നത് ശത്രുവാണോ അല്ലെങ്കിൽ അടിമയാണോ എന്ന് പോലും അറിയില്ല. ആ പുറത്തിരിക്കുന്നയാൾക്ക് ഒറ്റ കമാൻഡേ ഉള്ളൂ, പുറത്തിരിക്കുന്നയാൾ എപ്പോഴും തന്നെ നിയന്ത്രിക്കുന്ന ഉടമയായിത്തീരുന്ന ഒരേ ഒരു ജീവി എന്ന് പറയുന്നത് ഈ പറയുന്ന കുതിരയാണ്. അതെപ്പോഴും മുന്നിലേക്ക് പോകൊണ്ടിരിക്കും. അതുകൊണ്ടത് റാണി ലക്ഷ്മി പറയുന്നു, മോളിൽ നിന്ന് എടുത്ത് ചാടൂ എന്ന് പറഞ്ഞാൽ റാണി ലക്ഷ്മിക്ക് ഒപ്പം എടുത്ത് ചാടും. ശത്രുവിൻ്റെ പാളയത്തിലേക്ക് പോകൂ എന്ന് പറഞ്ഞാൽ മുൻപിൽ നിൽക്കുന്നവൻ ആരാണോ അവൻ്റെ ബെഞ്ചിലേക്ക് മാഞ്ഞു കയറും. അത് ഇന്ന് പാകിസ്ഥാനോടൊപ്പം മാഞ്ഞു കയറും, നാളെ ഇസ്ലാമിനോടൊപ്പം മാഞ്ഞു കയറാം, മറ്റന്നാൾ ദളിതനൊപ്പം മാഞ്ഞു കയറാം. പാഞ്ഞു കയറാൻ ഈ കുതിരയ്ക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ടതില്ല, ഒറ്റ ലീനിയർ ആക്ഷനേ ഉള്ളൂ. ഒന്ന്. നമ്പർ ടു, ആനന്ദിൻ്റെ ഒരു രസകരമായ നിരീക്ഷണമുണ്ട്, ഈ സ്ഥിരമായി മിസിലുകൾ സ്ഥിരമായി നിങ്ങൾ എന്താണ് പരേഡ് നടത്തുമ്പോൾ നിങ്ങളുടെ കാൽപ്പാടുകൾ ഭൂമിയിൽ അമിതമായി സമ്മർദ്ദം ചെലുത്തുന്നത് കൊണ്ട് നിങ്ങളുടെ തലച്ചോറിൽ ചിന്തിക്കുന്ന ഭാഗം എന്നേക്ക് വൈനലിച്ചു പോകും. അപ്പോൾ സ്വാഭാവികമായും പട്ടാളത്തിന് നമ്മളുടെ സാധാരണ മൊബൈൽ ജീവിതങ്ങളെ പോലെ വളരെ പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വികാരങ്ങളുമായിട്ടേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കൂ, വസ്തുതകളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ആരെങ്കിലും ഒരു പട്ടാളത്തിൽ ഇങ്ങനെ ഒരു ചർച്ച സംഘടിപ്പിക്കുന്നത് നമുക്ക് സ്വപ്നം കാണാൻ പറ്റും. ആ ചർച്ചയുടെ ഭാഗമായി പറയുകയാണ്, ഹർഷ മൗനിൻ്റെ സാമ്രാജ്യത്തിൽ ഉണ്ടായിരുന്ന ബുദ്ധമതത്തിൻ്റെ പ്രചാരത്തിന് സമാനമായ പ്രചാരം ഹിന്ദുമതത്തിന് ഹർഷഗുപ്ത കാലത്ത് കിട്ടിയിട്ടില്ലെന്ന് ആരും കേൾക്കാൻ തയ്യാറാവില്ല. പക്ഷേ എങ്കിൽ പോലും ഇന്ത്യയിലെ ഈ ചരിത്രത്തിൻ്റെ നാൾവഴികളെക്കുറിച്ച് ഒരു ചർച്ചയോ പഠനമോ ഒരു മിലിറ്ററി സ്പേസിൽ കിട്ടൂല, കിട്ടൂല. അത് അതിന് കുഴപ്പം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു രാജ്യത്തിനെ സംരക്ഷിച്ച് പിടിച്ച് നിർത്തേണ്ടത് ആ രാജ്യത്തിൻ്റെ പട്ടാളത്തിൻ്റെ യുക്തിയാണ് എന്നുള്ളത് അപകടം പിടിച്ച യുക്തിയാണ്. ഓക്കെ, ദാറ്റ്സ് ഗുഡ്. എനിക്ക് തോന്നുന്നു നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു, മറ്റെന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് ഇല്ലെങ്കിൽ. താങ്ക് യു, താങ്ക്സ് എ ലോട്ട്, നന്ദി.